الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له نشهد ان لا اله الا الله وحده لا شريك له ونشهد ان سيدنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على سيدنا محمد وعلى آل سيدنا وحبيبنا محمد رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله الصلاة والسلام عليك يا صفي الله الصلاة والسلام عليك يا خير خلق الله അനുഗ്രഹീതമായി വേദി സ്നേഹിതരായ ആദരണീയരായ രക്ഷിതാക്കളെ പ്രിയപ്പെട്ട യുവ സഹോദരങ്ങളെ സഹോദരിമാരെ അൽഹസാനിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഇസ്ലാമിക ചരിത്ര കഥാപ്രസംഗത്തിന്റെ രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ ഒത്തുകൂടിയത്. ഇന്ന് ഖബർസ്ഥാനിലെ കാവൽക്കാരൻ എന്ന് പറയുന്ന നീണ്ട ഒരു ചരിത്രത്തിന്റെ ഒരു ഭാഗം നമുക്ക് ഇൻഷാല്ലാ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഈ ചരിത്രത്തിൽ അല്ലാഹു മനുഷ്യനെ മാനവനെ ചില വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അവരുടെ ചരിത്രങ്ങൾ പഠിച്ചെടുത്തിട്ട് അല്ലാഹുവിലേക്ക് തിരിച്ചു പോകാൻ നമ്മോട് ദീൻ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വലിയ ചരിത്രത്തിന്റെ താളുകളിലേക്ക് അനുഗ്രഹീതമായ ഒരു അവതരണ ഗാനത്തോടെ നമുക്ക് കടന്നു ചെല്ലാം. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മൾ നിന്ന് വിട പറഞ്ഞു പോയ സകലർക്കും മാതാപിതാക്കൾ ഉസ്താദുമാർ ബന്ധുക്കൾ കൂട്ടുകാർ കുടുംബക്കാർ നമ്മുമായി ബന്ധപ്പെട്ടവർ എല്ലാവരുടെ കബറുകളും അല്ലാഹു സ്വർഗത്തിന്റെ തപ്പാക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്ന നമുക്ക് നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ പേർക്കും അല്ലാഹു അവന് പൊരുത്തപ്പെട്ട രൂപത്തിലുള്ള ദീർഘായുസ്സും ആരോഗ്യമായ ഫിത്തും നൽകട്ടെ. നമ്മുടെ കുടുംബജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. لا اله الا الله ان كلمه جل مريكا الله നമുക്ക് ഭാഗ്യം തരട്ടെ. ആമീൻ റഹ്മത്തുക യാ റബ്ബൽ ആലമീൻ. ചെക് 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 ഹല്ല ഹല്ല തസ്ബീഹ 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 ഹല്ല ഇലാഹി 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 ഏകനാം നിന്നെ സ്തുതിച്ചു പാടും നിതാ ജാനേ ഇറസൂ നബിയിലും സ്നേഹം പുലർത്തി പാടും നിതാ ജാനേ ഇലാഹി ഏകനാം നിന്നെ സ്തുതിച്ച് പാടും നിതാ ജാനേ ഇറസൂ നബിയിലും സ്നേഹം പുലർത്തി പാടും നിതാ പരിശുദ്ധ മക്കയിൽ കുറൈശി കുലത്തിൽ പൂർണ്ണ നിലാവായുദിച്ചു തിരുനബി നാളുകളോരോന്നും ഓടി മറഞ്ഞു
നാൽപ്പത് വയസ്സും നബിയിൽ തികഞ്ഞു പരിശുദ്ധ മക്കയിൽ ഖുറൈശി കുലത്തിൽ പൂർണ്ണ നിലാവായി ഉദിച്ചു തിരു നബി പരിശുദ്ധ മക്കയിൽ ഖുറൈശി കുലത്തിൽ പൂർണ്ണ നിലാവായി ഉദിച്ചു തിരു നബി ആളുകൾ ഓരോന്നും ഓടി മറഞ്ഞു നാൽപ്പത് വയസ്സും നബിയിൽ തികഞ്ഞു ആളുകൾ ഓരോന്നും ഓടി മറഞ്ഞു നാൽപ്പത് വയസ്സും നബിയിൽ തികഞ്ഞു നാൽപ്പത് വയസ്സും നബിയിൽ തികഞ്ഞു അല്ലാഹു ഏകനാണെന്ന വചനം ജനതയിലോതി അറിഞ്ഞു ദീനുൽ ഇസ്ലാമിൻ മഹാത്മ്യം ലോകമെമ്പാടും ഇലാഹി ഏകനാം നിന്നെ സ്തുതിച്ച് പാടും നിദാനെ ഇറസൂൽ നബിയിലും സ്നേഹം പുലർത്തി പാടും നിദാനെ മാനവർ സന്മാർഗം തെറ്റി നടന്നു മരണപ്പെടും ദിനം പാടെ മറന്നു നീതിയും നിയമവും എല്ലാം വെടിഞ്ഞു നിത്യം ദുരാചാര വേഷം ചമഞ്ഞു നിത്യം ദുരാചാര വേഷം ചമഞ്ഞു മാനവ സന്മാർഗം തെറ്റി നടന്നു മരണപ്പേടും ദിനം പാടെ മറന്നു മാനവ സന്മാർഗം തെറ്റി നടന്നു മരണപ്പേടും ദിനം പാടെ മറന്നു നീതിയും നിയമവും എല്ലാം വെടിഞ്ഞു നിത്യം ദുരാചാര വേഷം ചമഞ്ഞു നീതിയും നിയമവും എല്ലാം വെടിഞ്ഞു നിത്യം ദുരാചാര വേഷം ചമഞ്ഞു നിത്യം ദുരാചാര വേഷം ചമഞ്ഞു റഹ്മാനേ നേർവഴിക്കുന്നും നടത്തി ജ്ഞാനമരുളണമേ റഹ്മത്തും നിൻ കടാക്ഷത്താൽ ചൊരിഞ്ഞ് ദോഷം തീർത്തിടണേ ഇലാഹി സ്തുതിച്ച് പാടും നിദാനെ ഇറസൂൽ നബിയിലും സ്നേഹം പുലർത്തി പാടും നിദാനെ ഇലാഹി ഏകനാം നിന്നെ സ്തുതിച്ച് പാടും നിദാനെ ഇറസൂൽ നബിയിലും സ്നേഹം പുലർത്തി പാടും നിദാനെ ഇസ്ലാമിക ചരിത്രത്തിലെ വിശാലമായ ഒരു അധ്യായത്തിൽ നമുക്ക് തുടക്കം കുറിക്കേണ്ടതുണ്ട്. സദസ്സിലെ മുന്നിലിരിക്കുന്ന കസേര ഒഴിച്ചു വെച്ചിട്ട് നിങ്ങൾ ബാക്കിലിരിക്കരുത്. അത് സത്യത്തിൽ സദസ്സിനോടുള്ള ഒരു അപമര്യാദയാണ്. ഏത് സദസ്സിന്റെയും മുന്നിൽ ഇരിക്കണം എന്നാണല്ലോ മുൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സംഗതി ബാക്കിലിരുന്നാലും കേൾക്കാം, മുന്നിൽ ഇരുന്നാലും കേൾക്കാം, പക്ഷെ മുന്നിലിരിക്കുന്ന പെറുക്കത്ത് ബാക്കിലിരുന്ന കിട്ടൂല എന്ന ബോധം നമുക്കുണ്ടാവുന്നുണ്ടാവും. ദീന് പഠിക്കാൻ ദീനിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ
സഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുട്ടിൻ കാലിനോട് ചേർന്നിട്ടാണ് ഇരിക്കുക. അങ്ങനെയാണ് ജിബ്രീൽ വന്നിട്ട് ഇരിക്കാൻ പഠിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് പിന്നിലിരിക്കുന്ന മനുഷ്യന്മാര് കുറച്ച് മുന്നോട്ട് കയറി ഇരുന്നാല് സദസ്സിനും അതൊരു ഉറമത്താകും എന്ന് ലോകത്ത് ഒരുപാട് മനുഷ്യന്മാരെ അള്ളാഹു പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടം മുതൽ ആഖിർ സമാനിന്റെ കാലഘട്ടം വരെ അവസാന ഖിയാമത്ത് നാളിൽ സൂറന്ന കാഹളത്തിൽ ഓതുന്നവരെ മനുഷ്യന്മാരുടെ ജന്മം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചിലർക്ക് ചിലരെ പാഠമാക്കി മാറ്റിയിട്ടാണ് ജനിപ്പിച്ചു വിട്ടത്. ഇവിടെ ഖബർസ്ഥാനിലെ കാവൽക്കാരൻ എന്ന ഒരു വിശാല ചരിത്രത്തിന് വർത്തമാന കാലഘട്ടത്തിന്റെ സാഹചര്യത്തിൽ എന്ത് പ്രസക്തി എന്ന് നമ്മൾ ചോദിക്കുന്നുവെങ്കിൽ ഈ ചരിത്രത്തിലൂടെ മനസ്സിനെ അള്ളാഹുവിലേക്ക് കൊണ്ടുപോകണം എന്നത് ഖബർസ്ഥാനിലെ കാവൽക്കാരൻ എന്ന മനുഷ്യനെ അള്ളാഹു നമുക്ക് പാഠമാക്കി വെച്ചതാണ് എന്നതാണ് ഏറ്റവും വലിയ ഈ ചരിത്രത്തിന്റെ പ്രസക്തി. എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് ഖബർസ്ഥാനിലെ കാവൽക്കാരന്റെ ചരിത്രം നമുക്ക് ഇൻഷാഅല്ലാ ഇങ്ങനെ ആരംഭിക്കാം. അതെ, ആരിൽ മൊഹബത്തുമാതിയോളി മുത്തും ആശിക്കാം മുത്ത് റസൂലരെ. മഹദായ തമ്പുരാൻ അൽഹംദു നായക അവനിൽ സ്തുതിയോതും ഞങ്ങളെ. ആരിൽ മൊഹബത്തുമാതിയോളി മുത്തും ആശിക്കാം മുത്ത് റസൂലരെ. വിസരന്ന നാട് ഭരിച്ചല്ല പണ്ട് തക്കാലത്തിനുള്ള രാജനൊന്ന്. മിസ്രെന്ന നാട് ഭരിച്ചല്ലോ പണ്ട് സക്കാവത്തിനുള്ള രാജനൊന്ന്. അവിടത്തിൽ മിസ്അബ് ജീവിച്ചിരുന്ന് ആൾക്ക് വയസ്സ് 151. അവിടത്തിൽ മിസ്അബ് ജീവിച്ചിരുന്ന് ആൾക്ക് വയസ്സ് 151. അഹദായ തമ്പുരാൻ അൽഹംദു നായകൻ അവനിൽ സ്തുതിയോതും ഞങ്ങളെ. ആരിൽ മൊഹബത്തുമാതിയൊളി മുത്തും ആശിക്കാമൊത്ത് റസൂലരെ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മിസർ അഥവാ ഈജിപ്ത് ഭരിച്ചത് സഖാവത്ത് എന്ന് പറയുന്ന പേരുള്ള ഒരു രാജാവായിരുന്നു. യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിന് ശേഷം ഈജിപ്തിന്റെ ഭരണ സോപാനത്തിലേറിയ രാജാവായിരുന്നു വലീദ് ബിൻ റയ്യാൻ. ആ വലീദ് ബിൻ റയ്യാന്റെ കാലശേഷം അധികാരത്തിൽ വന്ന ആളാണ് സഖാവത്ത്. സഖാവത്ത് രാജാവ് ഭരിക്കുന്ന കാലത്ത് ആ നാട്ടില് മിസ്അബ് എന്ന പേരുള്ള ഒരു ആട്ടിടയൻ ഉണ്ടായിരുന്നു, ആടിനെ മേയ്ക്കുന്ന ഒരാളാണ്. ചരിത്രത്തിൽ പറയുന്നുണ്ട് ആ മനുഷ്യന് 150 or 151 വയസ്സായി. ഏതായാലും 151 വയസ്സായ മിസ്അബിന് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് റഹൂലത്ത് എന്നാണ്. 132 വയസ്സോളം പ്രായമുള്ള റഹൂലത്തിനും അള്ളാഹു കുഞ്ഞുങ്ങളെ ഒന്നും കൊടുത്തില്ല, ഒറ്റ മക്കളെയും കൊടുത്തില്ല. ആട് മേയ്ക്കാൻ പോയാൽ സദാ വല്ലാത്ത സങ്കടത്തോടെ ആ മനുഷ്യൻ മരത്തിന്റെ ചുവട്ടിലൊക്കെ ഇരുന്ന് ദുആർക്കും, പടച്ചോനെ ഒരു കുഞ്ഞിനെ എനിക്ക് തന്നിരുന്നുവെങ്കിൽ ഞാൻ ഇത്ര കഷ്ടപ്പെടേണ്ടി വരുമായിരുന്നില്ലല്ലോ. അങ്ങനെ ഒരു ദിവസം ഇയാൾ ആട് മേയ്ക്കാൻ പോയി. ആടിനെ മേയാൻ വിട്ടിട്ട് അയാൾ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇരുന്നിട്ട് താഴ്ഭാഗത്തേക്ക് അങ്ങനെ നോക്കി. അങ്ങനെ നോക്കുമ്പോഴാണ് താഴെ ഒരൊട്ടകം നിന്ന് പ്രസവിക്കുന്നത് കണ്ടത്. ഒട്ടകം പ്രസവിക്കണ കണ്ടപ്പോ അയാളിങ്ങനെ മനസ്സുകൊണ്ട് പറഞ്ഞു, പടച്ചോനെ ഒട്ടകം പോലും പ്രസവിക്കുന്നു, നമ്മളെ ഭാര്യക്ക് ഇങ്ങനത്തെ ഒരു പരിപാടി ഇല്ലല്ലോ.
പറഞ്ഞു കഴിഞ്ഞില്ല. പ്രസവിച്ചു വീണ ഒട്ടകത്തിന്റെ കുട്ടി അവിടെ നിന്നിട്ട് മരച്ചുവട്ടിലിരിക്കുന്ന മിസ്സബിന്റെ അടുക്കിലേക്ക് നടന്നു വന്നു. മിസ്സബ് അത്ഭുതകരമായി കാഴ്ച കാണുകയാണ്. ചെറിയ ആ ഒട്ടകത്തിന്റെ കുഞ്ഞ് നടന്ന് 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 മിസ്സബ് ഇരിക്കുന്ന മരത്തിന്റെ ചോട്ടിൽ മിസ്സബിന്റെ മുന്നിൽ വന്ന് മുട്ടുംകാല് കുത്തി ആ മിസ്സബിന്റെ മുഖത്തെ കുഞ്ഞിനെ നോക്കി ഒട്ടകങ്ങനെ നോക്കാൻ. ആ ഒട്ടകത്തിനെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യന്റെ ഭാഷയിൽ വർത്താനം പറയിപ്പിച്ചു. ഒട്ടകം മിസ്സബിനെ നോക്കിക്കൊണ്ട് വിളിച്ചു, മിസ്സബേ മഹിഗതിലായി ഒരു സുധന ജനിക്കും ദ്രോഹ കടലുകൾ തീർത്താമോഹി നാട് പറിക്കും മിസ്സബിനി മോങ്ങേണ്ട വദനമതോ വാടേണ്ട മഹിയതിലായി ഒരു സുധന ജനിക്കും ദ്രോഹ കടലുകൾ തീർത്താമോഹി നാടു ഭരിക്കും. അവനൊരു നാൾ ഞാൻ തന്നെ അധിപതി ദൈവം ഒന്നെ പറയുവരേ നാട്ടാരിൽ കുടിലത തീർക്കും ദുഷ്ടക്കെടുതികളിൽ മാലോക നീറിമരിക്കും ോവാടേണ്ട മഹിയതിലായി ഒരു സുധന ജനിക്കും ദ്രോഹ കടലുകൾ തീർത്താമോഹി നാട് ഭരിക്കും. ഒട്ടകത്തിന്റെ കുട്ടി വന്നിട്ട് മിസ്സബോട് പറയാണ്, മിസ്സബേ എന്താ ഒരു വേജാറ്, എന്തിനാ ഒരു കണ്ണുനീരെന്തിനാ, മക്കളില്ലല്ലേ, ബേജാറ് വേണ്ട, അല്ലാഹു നിനക്കും തരും, എന്റെ തള്ളക്ക് എന്നെ കൊടുത്ത പടച്ചവൻ നിനക്കും തരും ഒരാൺകുട്ടി. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, അവൻ ഭൂലോക ചെറ്റയായിരിക്കും, ലോക തമ്മാടിയായിരിക്കും. ഇത് കേൾക്കേണ്ട താമസം മിസ്സ പറഞ്ഞ ഓടി ഓടിപ്പോയിട്ട് വീട്ടിന്റെ കഥകിന് തട്ടി, വീട്ടിന്റെ കഥകിന് തട്ടി ഭാര്യ റൗലത്ത് വാതിൽ തുറന്നു, ഭർത്താവ് ഇങ്ങനെ ഓടിക്കതച്ചിട്ട് വല്ലാത്തൊരു അവസ്ഥയിൽ വരികയാണ്. കാട്ടുന്ന് ഓടി വന്നിട്ട് പ്രസവിക്കുന്ന അറിയുമ്പോ പ്രസവിക്കാൻ ഞാനെന്താ കാക്ക ഇതോട് എടുത്തു വെച്ച സാധനല്ലേ, അല്ല പെണ്ണേ നീ പ്രസവിക്കൂ, ഇയാക്കെന്താ ശൈത്താൻ കൂടിയാ. എടീ ഞാനൊരു ഒട്ടകം പ്രസവിക്കണ കണ്ടു, ആ അതാങ്ങളെ കംപ്ലൈന്റ്, ഒട്ടകം പ്രസവിക്കുന്ന വെച്ച് ഞാൻ പ്രസവിക്കുന്നില്ല എന്ന് വെച്ചിട്ട് കണ്ട ഒട്ടകം പ്രസവിക്കുന്ന എന്തിനാ കാക്ക നോക്കാൻ പോയേ? അപ്പൊ ഇയാൾ പറഞ്ഞു നോക്കാൻ പോയതല്ലടി, നോക്കുമ്പോ കണ്ടുപോയതാ. ആ ഒട്ടകം എന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, നിനക്കും തരും അല്ലാഹു ഒരാൺകുട്ടിയെ, അവൻ ലോക ചെറ്റയായിരിക്കും, തെമ്മാടിയായിരിക്കും. അപ്പൊ റൗലത്തെ പറഞ്ഞു, ചെറ്റെങ്കിൽ ചെറ്റ ഒന്ന് കിട്ടണ്ടേ? ഒട്ടകത്തിന്റെ പ്രവചനം, അള്ളാഹു ഒട്ടകത്തെ കൊണ്ട് പറയിപ്പിച്ച പ്രവചനം ഭാര്യയും ഭർത്താവും തൽക്കാലം മറന്നു. മാസങ്ങൾ കുറച്ച് കഴിഞ്ഞു, ഒരു ദിവസം മിസ്സബ് കാട്ടിൽ ആടുമേച്ച് തിരിച്ചു വന്നു. ആടുമേച്ച് തിരിച്ചു വന്നിട്ട് മിസ്സബ് അവിടെ ഇരിക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ പെണ്ണുങ്ങൾ കൊണ്ടുകൊടുത്തു, വെള്ളം അങ്ങനെ കുടിച്ച് മിസ്സബ് ഇരിക്കുമ്പോ പെണ്ണുങ്ങളും അല്ലേ അടുത്ത് വന്ന് തലയെല്ലാം ചൊറിഞ്ഞിട്ട് പറഞ്ഞ്, ഏ മാപ്പിളേ ആ ചെറ്റ, ഇയാൾ പറഞ്ഞ അടിച്ചിനെ പല്ലിയാൻ കഴിച്ചു, എന്റെ മുഖത്ത് നോക്കിയിട്ട് ചെറ്റാന്നാ, നിങ്ങളല്ല മനുഷ്യ, നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ ഗർഭിണിയാണ്, ആ പെണ്ണ് ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോ 151 വയസ്സ് പ്രായമുള്ള മിസ്സബെന്ന മനുഷ്യനെ എഴുന്നേറ്റ് രണ്ട് ചാട്ടോ ബജാജ് ഓട്ടോ കട്ടറൽ ഗുണമുണ്ടോ ഏതായാലും മൂപ്പക്ക് സന്തോഷം കൊണ്ട് തുള്ളി. ദിവസങ്ങൾ പിന്നെ കാത്തിരിപ്പാണ്, ആ ഒരു കുഞ്ഞ് ജനിക്കുന്നത് കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഏകദേശം റൗലത്തിന് 8 മാസം പ്രായമായി, പൂർണ്ണ ഗർഭിണിയായ റൗലത്ത് ഒന്ന് തിരിയാനും മറിയാനും ഒക്കെ കഴിയാത്തൊരവസ്ഥയിലാണ് കിടക്കുക. അവസാനം ഒരു ദിവസം ഭർത്താവിന്റെ ചാര ചേർന്ന് കിടന്നുറങ്ങാണ് റൗലത്ത്, തന്നെ ഭർത്താവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. രാത്രി ഭർത്താവിന്റെ ശരീരം തണുത്തിട്ടുണ്ടോ എന്നൊരു സംശയം. മെല്ലെ എഴുന്നേറ്റ് ഭർത്താവിനെ കടന്നിരുന്ന് കുലുക്കി വിളിച്ചു, അയാൾ ഉണരുന്നില്ല, വിളിക്ക് മറുപടി പറയുന്നില്ല എന്ന് കണ്ടപ്പോ
താഴെ ഇറങ്ങിയിട്ട് കത്തിച്ചു വെച്ച വിളക്കിന്റെ തിരിയൊന്ന് കൊളുത്തിയിട്ട് ആ വെളിച്ചത്തിൽ ഭർത്താവിന്റെ അടുക്കൽ വന്നിട്ട് പിന്നെയും വിളിച്ചു, ദേ നോക്ക് ഞാനാ വിളിക്കുന്നെ, റൗലത്ത വിളിക്കുന്നെ, എന്തെങ്ങനെ കിടക്കണേ, ഒന്ന് കണ്ണു തുറക്ക്, ഒന്ന് നോക്ക് മനുഷ്യ. മിസ്സബ് കണ്ണു തുറന്നില്ല, മിസ്സബ് നോക്കുന്നില്ല, മിണ്ടുന്നില്ല. റൗലത്ത് അലമുറയിട്ട് കരഞ്ഞു. അയൽവാസികൾ ഓടി വന്നു, ആ വാതിലിന്റെ ഡോറിന് തട്ടി, റൗലത്ത് വാതിൽ തുറന്നു. എന്താ റൗലത്തെ? ആ പാപം പെണ്ണ് പറഞ്ഞു, എന്റെ ഭർത്താവ് വിളിച്ചിട്ട് മിണ്ടുന്നില്ല, ആ മനുഷ്യൻ കണ്ണു തുറക്കുന്നില്ല. അവരകത്തേക്ക് കയറി, ജനങ്ങൾ ഒന്നിച്ച് പരിശോധിച്ചു. അവരിലൊരാൾ വിളിച്ചു പറഞ്ഞു, റൗലത്തെ ക്ഷമിക്കുക, നിന്റെ ഭർത്താവ് തൽക്കാലം മരിച്ചു പോയിട്ടാണുള്ളത്. ഭർത്താവ് മരിച്ചു എന്ന് കേട്ടപ്പോ റൗലത്ത് തളർന്ന് വീണ് ഒരു ഭാഗത്തേക്ക്. പിറ്റേന്ന് നേരം വെളുത്തപ്പോ മിസ്സബിന്റെ മയ്യത്തെ മറവ് ചെയ്തു. വീർത്ത് വരുന്ന പള്ളിയും തടവി. റൗലത്ത് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള വ്യഗ്രതയിൽ കാത്തിരിപ്പ് നടന്നു. ദിവസങ്ങൾ കുറച്ചു കഴിഞ്ഞപ്പോ റൗലത്ത് പ്രസവിച്ചു. സുന്ദരനായ ഒരു ആൺകുട്ടിയെ ആ അരുമ സന്താനത്തെ വാരിയെടുത്ത് നെഞ്ചോടക്ക് പിടിച്ചുകൊണ്ട് റൗലത്ത് കബലത്ത് മുത്തം കൊടുത്തിട്ട് ചോദിച്ചു, മോനെ നിന്റെ ബാപ്പ എങ്ങോട്ടാടാ പോയത്? ആ പെണ്ണ് തനിക്ക് പിറന്ന കൊച്ചുമോനോട് ചോദിച്ചു, മോനെ നിന്റെ ബാപ്പ എങ്ങോട്ട് പോയി? കാലങ്ങൾ ഒരുപാട് നിന്നെ കാത്തിരുന്ന് കാണാത്ത നിന്റെ പിതാവ് എങ്ങോട്ടാ പോയെ? ഉമ്മ മോനോട് സങ്കടം പറയുമ്പോ മോൻ ഇങ്ങനെ ചിരിക്കും. ആ മകന്റെ ചിരിയില് തൽക്കാലം ഉമ്മ സങ്കടമൊക്കെ മറന്നു. ആ കുട്ടിക്ക് ആ ഉമ്മ ഒരു പേരിട്ട് കൊടുത്തു, വലീദ്. വലീദ് എന്ന മകനെ ആറ്റിപ്പോറ്റി ഉമ്മ വളർത്തി. ഒരു ദിവസം ഉമ്മ ഇങ്ങനെ പിടിച്ചതാ കുഞ്ഞിനെ. സാധാരണ പണ്ടൊക്കെ ഉമ്മമാരിങ്ങനെ മക്കളെ പിടിക്കലുണ്ട്, ഇപ്പൊ അങ്ങനെ പിടിക്കൽ കുറവാ. അപ്പൊ സഞ്ചിയിലെല്ലാം ഇട്ടിട്ട് പോക്കാ പോ. ആ ഇപ്പോഴത്തെ ഉമ്മാന്റെ കഥയാ പറഞ്ഞത്, ചിലപ്പോ സഞ്ചിയിലൊക്കെ ഇടും. ഞങ്ങള് വല്ല വല്ല ടൗണൊക്കെ കണ്ടിട്ടില്ലേ, മക്കളെയൊക്കെ ഉന്ത് വണ്ടിയിൽ ഇങ്ങനെ ഇരുത്തിയിട്ട് ഉന്തിയിട്ട് പോക്കായിപ്പോ. ഉമ്മയും മക്കളും തമ്മിലുള്ള ബന്ധമൊക്കെ കുറഞ്ഞിട്ടാണല്ലേ, ഉമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം കുറഞ്ഞിട്ടുണ്ട്. പണ്ടൊക്കെ സ്കൂളിൽ പോണ പെൺകുട്ടികൾ പുസ്തകം പഠിക്കുന്നുണ്ട്. ഞങ്ങള് പഴയ കാലത്ത് സ്കൂളിലേക്ക് പോണ മദ്രസയിലേക്കാലും സ്കൂളിലേക്കാലും പോകുന്ന കുട്ടികള് പെൺകുട്ടികള് പുസ്തകം ഇങ്ങനെ പഠിക്കും, ഇങ്ങനെ പഠിക്കലുണ്ട്. എന്തായാലും കാരണം മനഃശാസ്ത്രം പറയുന്നു രണ്ട് കാര്യങ്ങളുണ്ട് അതിന്. ഒന്ന്, അവളുടെ മാറുമറക്കാൻ അവളെ പാടുപെടുത്തു. രണ്ട്, മാതൃത്വത്തെ അവൾ ഉൾക്കൊള്ളുന്നു. ഒരു കുഞ്ഞിനെ കിട്ടിയാൽ കയ്യിൽ ഇങ്ങനെ പിടിക്കാമെന്ന ഒരു മാതൃത്വത്തെയാണ്, ഒരു ഉമ്മയാകാനുള്ള ഒരു അമ്മയാകാനുള്ള ഒരു വ്യഗ്രതയാണ് പാഠപുസ്തകം നെഞ്ചിലോട്ട് ചേർത്ത് പിടിക്കുന്നതിനെ കുറിച്ച് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. രണ്ട്, അവളുടെ മാറുമറക്കാൻ, അവളുടെ മാറു മറ്റുള്ളവർ കാണാതിരിക്കാൻ ആ കാലഘട്ടത്തിൽ പെൺകുട്ടികൾ പുസ്തകം കൊണ്ട് മാറുമറച്ചിരുന്നു, ഉമ്മയാകാനുള്ള തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഇത് രണ്ടും ഇന്ന് പോക്കാണ്. അതുകൊണ്ട് തന്നെ അവളുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കിട്ടിയാൽ പഴയ കാലത്ത് ഉമ്മമാർ ഇങ്ങനെ പിടിക്കും, മക്കളെങ്ങനെ പിടിക്കും. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ മക്കളെങ്ങനെ പിടിക്കലില്ല, കാരണം അവൾ പാഠപുസ്തകം ഇങ്ങനെ പിടിച്ചിട്ടില്ല. പാഠപുസ്തകം വല്ല ബാഗിലാക്കിയിട്ടാ പോയത്? പാഠപുസ്തകം ബാഗിലാക്കിയിട്ട് പോയി. മാറുമറക്കണമെന്ന ചിന്തയും ഈ കാലഘട്ടത്തിന്റെ പെണ്ണുങ്ങൾക്കില്ല. എല്ലാ പെണ്ണിനെയും എല്ലാം പറയണത്, ചില പെണ്ണുങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളോടുള്ള ബന്ധവും കുറഞ്ഞു, ഉമ്മയും മക്കളും തമ്മിലുള്ള ബന്ധമൊക്കെ കുറഞ്ഞു പോയി. ഇവിടെ ഈ കുഞ്ഞിനെ ഇങ്ങനെ പിടിച്ചപ്പോ ഈ കുട്ടി എന്ത് ചെയ്തെന്നറിയോ? ഉമ്മാന്റെ കയ്യിൽ നിന്ന് കുറച്ച് ചെരിഞ്ഞിട്ട് ക്രോസായി കിടന്നിട്ട് രണ്ട് കാലിങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് ഉമ്മാന്റെ നെഞ്ചെ തൊരറ്റ ചവിട്ടണ്ട് കൊടുത്ത് ചവിട്ട് കിട്ടിയിട്ട് റൗലത്ത് താഴേക്ക് വീണുപോയി. താഴെ വീണ റൗലത്ത് ഇങ്ങനെ മോനോട് പറഞ്ഞു, മോനെ നിന്റെ ഉപ്പ പറഞ്ഞിട്ടുണ്ട് നീ ഭൂലോക ചെറ്റയായിരിക്കും. ആ ചെറ്റത്തിന് ഉമ്മാന്റെ നെഞ്ചത്തെ ബിസ്മിയും കൂട്ടി ഉദ്ഘാടനം ചെയ്യും. ആ ചക്കനെ വളർത്തി, വലീദിനെ വളർത്തി.
ഒമ്പത് വയസ്സ് വരെ, നാല് വയസ്സ് വരെ. നാല് വയസ്സായപ്പോ ഇവൻ അയൽവക്കത്തെ വീട്ടിലൊക്കെ കളിക്കാൻ പോകും. കളിക്കാൻ പോയ കാലം തുടങ്ങി പരാതി. അയൽവാസികളായി പെണ്ണുങ്ങൾ ഓടി വന്നിട്ട് പറയും, ഈ റൗലത്തെ ഇഞ്ച വൃത്തികെട്ട ചക്കനില്ലേ, അതിനെ പിടിച്ച് കെട്ടിയിടും. എന്താ എന്റെ മോനെ തല്ലി അടിച്ചു പിടിച്ചു, ഇതന്നെ പരാതി. റൗലത്തെ മകനെ പിടിച്ചിട്ട് പറഞ്ഞു, മോനെ ഇനി ആരും നീ തല്ലരുത്. ഇവൻ പറഞ്ഞു, തല്ലൂല, പിന്നെന്താക്ക, കൊല്ലും. റഹ്മാനായ റബ്ബേ, എന്നാ തല്ലല്ലേ. ഇവൻ ഒമ്പത് വയസ്സായി. ഒമ്പത് വയസ്സാകുമ്പോഴേക്ക് ഇവൻ ആ നാട്ടിലെ കുപ്രസിദ്ധ തമ്മാടിയായി. ജനങ്ങളൊക്കെ ഇവൻ എല്ലാരും അറിയാ, ഇവൻ അറിയാത്ത ആള് കുറവാ. ഒമ്പത് വയസ്സായപ്പോ ഇവൻ ചെറിയ കുട്ടികളുടെ കളി വിട്ട് വലിയ ആളോട് കളിച്ചു. അര വലിയ ആള് ആ നാട്ടിലെ കള്ളു കുടിക്കുന്ന, കഞ്ചാവ് അടിക്കുന്ന, വൃത്തികെട്ടൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുമോ, അതൊക്കെ ചെയ്യുന്ന വിവരം കെട്ട വൃത്തികെട്ട തമ്മാടികളുടെ കൂടെ ഇവൻ കൂടി ബാപ്പ മിസ്സപ്പുണ്ടാക്കിയപ്പോ ചാട് മാടുകളെ വിറ്റ് തുലച്ചു തീർത്തു. ജീവിതത്തിൽ ആദ്യമായി പട്ടിണി എന്തെന്ന് റൗലത്തെന്ന മാതാ പറഞ്ഞു. ആ ഉമ്മ സാധുശ്രീ ജീവിക്കാൻ വേണ്ടി അയൽവക്കത്തെ വീട്ടിലൊക്കെ പണിക്ക് പോകാൻ തുടങ്ങി. കിട്ടുന്ന കൂലിയുമായിട്ട് വരുമ്പോ ഇവൻ വഴിവക്കൽ കാത്തിരിക്കും. ഉമ്മയുടെ കയ്യിൽ നെത് കെട്ടിപ്പറിച്ചോടും. സൈകട്ട മാതാവ് ഒമ്പതുകാരനായ തന്റെ മകന്റെ മുഖത്ത് രട്ടി കൊടുത്തിട്ട് പറഞ്ഞുട്ടാ, നിന്റെ ഉപ്പ പറഞ്ഞിട്ടുണ്ടാ നീ വലിയ തമ്മാടിയാവും, നീ ഇനി എന്റെ മുന്നിൽ നിന്നെ കാണാൻ പറ്റൂല, നീ ഇറങ്ങിപ്പോ എവിടെങ്കിലും പോന്നോ. ഉമ്മാന്റെ ശാപമേറ്റു വാങ്ങി, പെറ്റ തള്ളയുടെ ശാപം, നൊന്തുപെറ്റ ഉമ്മയുടെ ശാപമേറ്റു വാങ്ങിയ മകൻ ഈജിപ്തിന്റെ തെരുവിലൂടെ നടന്നു. അവനെത്തിയത് ഈജിപ്തിലെ നക്കുലത്ത് എന്ന് പറയുന്ന ഒരു വലിയ അങ്ങാടിയിലായിരുന്നു. ആ നക്കുലത്ത് പട്ടണത്തിലൂടെ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് നാല് ദിവസം നടക്കുന്നു. ജോലി തരപ്പായി ആവിടം വിടലായി നക്കുലത്തിൽ വലീതി നീതി നടപ്പായി നാശം തടി ക്ഷീണമാകി മൂഷിപ്പായി നാലാൾ കൂടും നാട്ടിൽ ജോലി തരപ്പായി നാട് കിടക്കി ആവിടം വിടലായി സ്വന്തയവൻ മഹദുഷ്ടനുമാണ് ചിന്തകളിൽ കയർക്കുകയാണ് മംഗകളോ വഴിമാറുകയാണ് പിന്നിലവൻ പാഞ്ഞുണരുകയാണ് സ്വന്തയവൻ മഹദുഷ്ടനുമാണ് ചിന്തകളിൽ കയർക്കുകയാണ് മംഗകളോ വഴിമാറുകയാണ് പിന്നിലവൻ പാഞ്ഞുണരുകയാണ് തവർ നേരെ ചീറുകയാണ് തന്നിഷ്ടം കാട്ടിയവൻ പോകയാണ് നഗലത്തിൽ വലീത് വീട്ടി നടപ്പായി നാശം തടി ക്ഷീണമാകെ മോഷിപ്പായി നാലാൾ കൂടും നാട്ടിൽ ജോലി തരപ്പായി നടക്കിടക്ക് ആവിടം വിടലായി നഗലത്ത് പട്ടണത്തിൽ വന്നിട്ട് ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ദിവസം നടന്നു. മൂന്ന് നാല് ദിവസം നടന്ന് തളർന്ന് ക്ഷീണിച്ച അവശനായി. ഭക്ഷണം കഴിച്ചില്ല, ഭക്ഷണം കിട്ടിയില്ല, കേറിപ്പറിഞ്ഞ ഉടുപ്പ്, മുഷിഞ്ഞ വേഷം. അവൻ അങ്ങനെ നടന്ന് നടന്ന് ആ പട്ടണം അവസാനിക്കുന്ന അങ്ങാടി ടൗൺ അവസാനിക്കുന്ന ഭാഗത്ത് ഒരു വയസ്സായ ഉപ്പാപ്പ നടത്തുന്ന ഒരു വെജിറ്റബിൾ കടയുണ്ട്, പച്ചക്കറി കട. ആ കടയുടെ മോനിൽ പോയി ഇവൻ ഇങ്ങനെ നിന്ന് ഉപ്പാപ്പ ചന്താ എന്താ വേണ്ടേ? ഇവൻ പറഞ്ഞു, ഉപ്പാപ്പ എനിക്ക് സാധനം ഒന്നും വേണ്ട, എനിക്ക് നിങ്ങളെ പീടിയിലൊരു പണി തരുമെന്ന് വെച്ചു. ഇവനങ്ങനെ നോക്കിയിട്ട് ഉപ്പാപ്പ പറഞ്ഞു, ഞാൻ നിനക്ക് ഇവിടെ പണി തന്നാൽ ആ നീ എനക്കിട്ട് പണി തരുവോ? ഇവൻ പറഞ്ഞു, നോക്കിട്ട് തരാന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു, എന്താ മോന്റെ പേര്? പേര് വലീത്. നാടോ? നാടങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ഇല്ല. ഉമ്മ ഉപ്പ രണ്ടിനെയും കണ്ടിട്ടില്ലാറു. അപ്പൊ ഇയാള് പറഞ്ഞു, അനാഥനാണല്ലേ? അതെ, അനാഥനാണ്, എനിക്ക് ആരും ഇല്ലാറു. എന്നാ എന്റെ കൂടെ കൂടിക്കാ മോനെ, ഇവിടെ പണിയുണ്ടെന്നാണ്. ഈ വയസ്സായ ഉപ്പാപ്പാന്റെ കൂടെ ഇപ്പം കൂടി നല്ല ആത്മാർത്ഥമായ പണി മൂന്നാല് ശ്രമം ചെയ്ത് വൈകുന്നേരമായി ഇയാള് കടയും പൊട്ടിട്ട് ഇയാളെ പുറയിലേക്ക് പോകും. അപ്പൊ ഇയാള് പറഞ്ഞു, മോനെ എനിക്ക് മക്കളൊന്നും ഇല്ലട്ടോ, എനിക്ക് കുട്ടികളില്ല. അപ്പൊ മനസ്സുകൊണ്ട് പറഞ്ഞു, അത് വലിയ ഗുണായി. ഇയാളെ പുറയെ പോകും, ഇവ പോലെ എന്റെ കൊലയിൽ കിടക്കും. കുറച്ചു ദിവസം അങ്ങനെ കഴിഞ്ഞപ്പോ ഇയാൾക്ക് സങ്കടം തോന്നി, ഇവരെ കണ്ടപ്പോ ഒരു വിഷമം തോന്നി. അവനോട് പറഞ്ഞു, എടാ മോനെ എനിക്ക് ഏതായാലും മക്കളൊന്നും ഇല്ല, ഒരു കാര്യം ചെയ്യാ, നീ എന്റെ പുറയിലേക്ക് വാ, നമുക്ക് അവിടെ കൂടാ. പിന്നെ ഈ കച്ചവടം ഇതിപ്പോ രണ്ടാൾ നടത്തേണ്ട കച്ചവടം ഒന്നും ഇല്ല, നീ നടത്തിയാ മതി, ഞാനിനി ഇങ്ങോട്ട് വരുന്നില്ല, നീ എന്റെ മോനെ പോലെ തന്നെ.
നീ കച്ചവടം ഇതൊക്കെ നീ ശരിക്കും നോക്കൂലേ ഇവൻ പറഞ്ഞു ആ ഇതെല്ലാം ശരിയാക്കുന്ന കാര്യം ഞാൻ ഏറ്റുന്നു അങ്ങനെ ഇവനെ പിടിച്ചു കച്ചവടത്തിന് നിർത്തി ഇയാള് ഇയാള് ആ വൈക്ക് വന്നില്ല ഇവ കച്ചവടം ചെയ്ത പൈസ കംപ്ലീറ്റ് മുക്കി മറ്റു കടകളിൽ നിന്നൊക്കെ കടം വാങ്ങി ഈ പാവത്തിന്റെ പേര് പറഞ്ഞിട്ട് അവസാനം കൈമലർത്തി കടക്കാര് കടം കിട്ടാതെ പറ്റി കടവളഞ്ഞു ഇവൻ കൈമലർത്തി എനിക്കറിയില്ലാന്ന് പറഞ്ഞു ആ പാവം ചങ്ങായിന്റെ പുരവളഞ്ഞു നാട്ടുകാരി അയാള് പറഞ്ഞു ഞാനും അറിയില്ല തിരിച്ച് കടയിൽ വന്ന് നോക്കുമ്പോ കട കംപ്ലീറ്റ് കാലി ഒരു സാധനം ബാക്കിയില്ല എല്ലാം കൊണ്ടുപോയിന് എല്ലാം വിറ്റിട്ട് പൈസ മുക്കി ഒരു സാധനം ഇല്ല അയാള് നോക്കുമ്പോ മൊത്തം അങ്ങനെ കാലിയായിട്ട് കിടക്കും അതുകൊണ്ട് വിമാനത്തിൽ പിരാന്തന്മാരെ കൊണ്ടുപോയ കഥ കേട്ടിട്ട് ഞങ്ങള് വിമാനത്തിൽ ചികിത്സിക്കാൻ വേണ്ടി ഏതോ ഗൾഫ് അറേബ്യൻ രാജ്യത്തേക്കോ അമേരിക്കയിലേക്കാരോ കുറെ ഭ്രാന്തന്മാരെ കൊണ്ടുപോയി വിമാനം പറക്കാൻ തുടങ്ങി 30,000 അടി മേലോട്ട് ആകാശത്തിൽ ഇങ്ങനെ പറക്കാണ് അപ്പൊ ഭ്രാന്തന്മാരാന്നല്ല കൂക്കാൻ തുടങ്ങി ഉച്ചത്തിൽ കൂക്കാൻ തുടങ്ങി അപ്പൊ പൈലറ്റ് പറഞ്ഞു എടാ ഒന്നിറങ്ങാണ്ടിക്കടാ ഇയാള് പറയുന്ന ഓരോ ഇവർ കൂക്കൂ അപ്പൊ ഒരു ഒരു ഭ്രാന്തൻ അനങ്ങാണ്ട് പൈലറ്റിന്റെ അടുത്ത് ഇപ്പുറത്ത് വെക്കുന്നുണ്ട് ഇങ്ങനെ കയ്യും കെട്ടിയിട്ട് ഇതിങ്ങനെ നോക്കിയിട്ട് അപ്പൊ ഈ ഭ്രാന്തനോട് ആ പൈലറ്റ് പറഞ്ഞു എടാ ഭ്രാന്ത നിന്റെ ചങ്ങായിമാരല്ലേ ഒന്ന് പോയിട്ട് മുണ്ടാടുക്കാൻ പറയടാ ഞാൻ കുറെ സമയം മുണ്ടാടുക്കുന്നത് കൂക്കൽ ഒച്ചപ്പാട് കൂടുതലാണ് ഞാനിപ്പോ ശരിയാക്കി തരാം ഇപ്പൊ ബാക്കോട്ട് പോയി 5 മിനിറ്റിൽ ഇവ തിരിച്ചു വന്നു ഒരൊച്ചയില്ല പകളുമില്ല പ്രശ്നം തീർന്നിരി അപ്പൊ ഈ പൈലറ്റ് പറഞ്ഞു നീ ആള് കൊള്ളാലടാ ഞാൻ എത്ര സമയം പറഞ്ഞിട്ട് ഈറ്റള് കൂക്ക് ഒച്ചപ്പാട് കൂടുതലല്ലേ നീ എന്താ ചെയ്തേന്ന് വെച്ചു അന്നേരം ഇവൻ പറയാ ഞാൻ ആ ബാഗിലിട്ട് ഓരോന്നിട്ട് പുറത്തു പോയിട്ട് കളിച്ചടാട്ട് എല്ലാത്തിനും വിട്ടിട്ട് ഇതാണ് ആകാശത്തിന്റെ മേലെ നിന്ന് താലേക്ക് വിട്ടു നല്ലീന എന്ന് പറഞ്ഞ പോലെ തിരിഞ്ഞോക്കുമ്പോ കാലി എന്ന് പറഞ്ഞ പോലെ ഇയാള് കട തുറന്നോക്കുമ്പോ കട കംപ്ലീറ്റ് കാലി ഒന്നുമില്ല ഇയാൾ ഇവൻ അടിച്ചോടിച്ച് ഇവൻ ഇയാളുടെ കയ്യിൽ നിന്ന് മുഖ്യ പൈസയുമായിട്ട് ഈജിപ്തിന്റെ മറ്റൊരു തെരുവിൽ വന്നിട്ട് ഫുട്പാത്ത് കച്ചവടം തുടങ്ങി ഫുട്പാത്ത് കച്ചവടം ഈ ഫുട്പാത്ത് കച്ചവടത്തില് റോഡമ്മൽ സാധനം വെക്കുന്ന പരിപാടി ഫുട്പാത്ത് കച്ചവടം ചെയ്യുന്ന ആള് 20 ദിർഹം സഖാവത്ത് രാജാവിന് ടാക്സ് കൊടുക്കണം 20 ദിർഹം ഇവൻ ഇവൻ മറ്റു കടക്കാരെല്ലാം പറഞ്ഞടാ ഫുട്പാത്ത് കച്ചവടക്കാർ 20 ദിർഹം ടാക്സ് കൊടുക്കണം ഇവൻ പറഞ്ഞാ ഞാൻ കൊടുത്തിട്ട് രാജാവ് അങ്ങനെ നന്നാണ്ടെന്ന് പറഞ്ഞു ആ അണ്ട് ചൂണ്ടിട്ട് മീൻ പിടിക്കാൻ പോയി ചൂണ്ട കിട്ടായിട്ട് ഒരു ചങ്ങായി നേർച്ചയാക്കി വരും പടച്ചോനെ മീൻ കിട്ടിയാൽ ആദ്യത്തെ മീന് പള്ളിയിൽ ഉസ്താദിന് കൊടുക്കുവാറു വലിയ മീൻ പിടിച്ചപ്പോ ഇവൻ പറഞ്ഞു ഉസ്താദ് അങ്ങനെ തന്നൂലാറു മീൻ തുള്ളി വെള്ളത്തിലേക്ക് പോയി ഇവൻ പറഞ്ഞു അല്ലാ ഞാൻ തമാശ പറഞ്ഞു തന്നെട്ടെ നീ കാര്യാക്കിയില്ലേ ആ പറഞ്ഞ കോലത്തില് ഇവൻ പറയാണ് ഞാൻ കൊടുത്തിട്ട് അങ്ങനെ അയാൾ നന്നാവില്ല ആരോ പരാതി പറഞ്ഞു ഇവനെ പിടിക്കാൻ പട്ടാളക്കാർ വന്നു ഇവൻ സാധനം ഇട്ടിട്ട് ഓടിക്കളഞ്ഞു സാധനം പാരി പട്ടാളക്കാർ പോയി ഇവൻ ഓടി ഓടി രക്ഷപ്പെട്ടിട്ട് ഒരു പീടിയെ കയറി ആ പീടിന്റെ കോലാലി ഇങ്ങനെ ഇരുന്ന് അപ്പൊ അവിടെ കുറച്ച് വയസ്സന്മാരുണ്ട് വയസ്സന്മാര് ഭയങ്കര ചർച്ചയിലാണ് എന്താണ് ചർച്ച ആ നാട്ടില് ഒരു ഗോത്രമുണ്ട് അമാലിക്ക ഗോത്രം എന്ന് പറഞ്ഞ ഒരു കാലത്ത് ഈജിപ്തിന്റെ ഭരണം നടത്തിയ ഗോത്രമാണവർ അമാലിക്ക വർഗം ഈജിപ്ത് ഒരുപാട് രാജാക്കന്മാർ മരിച്ചിട്ടുണ്ട് പല ഗോത്രക്കാര് അസീസിയ ഗോത്രം മരിച്ചിട്ടുണ്ട് യൂസഫ് നബി ഒക്കെ മരിച്ച ആ ഒരു സംഭവില്ലേ അസീസിയ ഗോത്രം അമാലിക്ക വർഗം ഇതൊക്കെ മരിച്ചതാണ് ഫറോവ ഫിർഔനികൾ ഇതൊക്കെ ഈജിപ്ത് മരിച്ചവരാണ് അപ്പോ ഈ ചങ്ങായി വീട്ടിൽ ഇങ്ങനെ വയസ്സന്മാരെ ചർച്ച എന്താ വയസ്സന്മാര് പറയാണ് പാപ്പന്മാര് പറയാണ് ആ നാട്ടിൽ അമാലിക്ക ഗോത്രം ഉണ്ട് ആ അമാലിക്ക ഗോത്രത്തിലെ നേതാവിന് ഒരു യൂറോപ്യൻ കുതിരനാണ് വലിയ അസാമാന്യ വലിപ്പമുള്ള യൂറോപ്യൻ കുതിര യൂറോപ്യൻ കേട്ടിട്ടില്ലേ അത് കേട്ടത് പോലൊക്കെ യൂറോപ്യൻ ക്ലോസറ്റ് ആയിരിക്കും ഇത് യൂറോപ്യൻ കുതിരയാണ് ഈ യൂറോപ്യൻ കുതിരക്ക് വിരളി പിടിച്ചു കുതിരക്ക് വിരളി പിടിച്ചു അസാമാന്യ വലിപ്പമുള്ള കുതിര വല്ലാത്ത സാധന അങ്ങനെ നിൽക്കുക കുതിരക്ക് വിരളി പിടിച്ചു കുതിര കടിഞ്ഞാൻ പൊട്ടി ചൂടിക്കളഞ്ഞു അപ്പൊ അമാലിക്ക ഗോത്രപ്പുഴ കുതിരെ പിടിച്ചു കെട്ടുന്നൊക്കെ സമ്മാനം തരുമെന്ന് പറഞ്ഞു അതിനെ പിടിച്ചു കെട്ടാൻ ശ്രമിച്ച 7 ചെറുപ്പക്കാരെ കുതിര ചവിട്ടി കൊന്നുകളഞ്ഞു 7 ചെറുപ്പക്കാർ മരിച്ചു ഈ കുതിരന്റെ ചവിട്ടിടിച്ച് നിരവധി പേർക്ക് പരിക്ക് പറ്റി അപ്പൊ അമാലിക്ക ഗോത്രപ്പുഴ ഒന്നുകൂടി പറഞ്ഞു എന്റെ കുതിരയെ പിടിച്ചു കൊണ്ടുവരുന്നവർക്ക് 1000 ദീനാർ ഞാൻ സമ്മാനം തരും 1000 ദീനാർ 3000 കൊല്ലങ്ങൾക്ക് അപ്പുറത്ത് 1000 ദീനാർ കിട്ടി എത്ര പൈസ ഉണ്ടാവും ഇപ്പൊ തന്നെ ദീനാർ എത്ര പൈസ ഉണ്ട് 1000 ദീനാർ സമ്മാനം തരുന്നു അതാണ് ആ വയസ്സന്മാരെ ചർച്ച ആ വയസ്സന്മാർ ഇങ്ങനെ ചർച്ച നടത്തി ഇവൻ ഇങ്ങനെ കേട്ടിട്ട് ഇവൻ ചോദിച്ചു പാപ്പന്മാരെ ആ കുതിരയെ പിടിച്ചാൽ 1000 ദീനാർ കിട്ടോ അപ്പൊ ഒരാള് പറഞ്ഞു അത് കിട്ടും അയാള് പറഞ്ഞാ പറഞ്ഞതാ വാക്ക് മാറൂല ഓരോരുത്തരോട് പണ്ട് ചോദിച്ചില്ലേ എനിക്ക് എത്രയുടെ വയസ്സ് ഓൻ പറഞ്ഞു 25 10 കൊല്ലം കഴിഞ്ഞിട്ട് ചോദിച്ചു എനിക്ക് എത്രയുടെ വയസ്സ് 25 പറഞ്ഞു നീ അല്ലടെ 10 കൊല്ലം 25 പറഞ്ഞേ ഓൻ പറഞ്ഞതേ പറഞ്ഞ വാക്ക് മാറ്റുന്ന പരിപാടി നമ്മക്കില്ല പറഞ്ഞാ പറഞ്ഞു തന്നെ
അതുപോലെ ഇപ്പൊ ഇതും കഥ എന്താ പറഞ്ഞാ പറഞ്ഞു ഞാൻ പൈസ തരും. അഭിമൻ ചോദിച്ചാ കുതിര എവിടെ ഉള്ളെന്ന് വെച്ചു. ഒരു വയസ്സായ മനുഷ്യൻ പറഞ്ഞു ഇതുപടി നേരത്തെ അങ്ങോട്ട് ഓടി എന്നു. ഇവൻ ബാക്കിൽ തന്നെ പോയി. അപ്പൊ ഒരാൾ തീയേറ്ററാ പോകുന്നു വെച്ചു. ആ കുതിരയെ പിടിക്കാൻ തുടങ്ങി. പൊന്നാര 9 വയസ്സാവന് പൊന്നാര മോനെ നീ കുതിരന്റെ മുന്നിൽ എത്തണ്ട, അതിന്റെ മൂക്ക് കയറ്റി കളി നിന്നെ, അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നു. ഇവൻ പറഞ്ഞു ഞാൻ നോക്കിക്കൊള്ളുന്നു. ഇവൻ പോയി ആ വൈക്കൻ തന്നെ പോയി. പോയി കൊറേ ദൂരം നടന്നപ്പോ മരുഭൂമി എത്താൻ പോവാ. അവിടെ കുതിര ഇങ്ങനെ നിൽക്കാണ്, എങ്ങോട്ടാ പോകേണ്ടത് തിരിയാണ്. കുതിര വിരളി പിടിച്ചു നിൽക്കുന്നു. വിരളി പിടിച്ചു നിൽക്കുന്ന കുതിര ഇവനെ കണ്ടപ്പോ ഇവന്റെ ബാക്കിൽ അങ്ങോട്ട് ഓടി. ഇവൻ തിരിച്ചോടി. ഓടിയിട്ട് ഇവൻ മരത്തിന്റെ മേലെ കയറി. മരത്തിന്റെ മേലെ കയറിയിട്ട് ഇവൻ ആ മരത്തിന്റെ കൊമ്പിലിരുന്നു. കുതിരയാണെങ്കിലോ നേരെ താഴെ വന്ന് നിന്നു. ഇവനെ കിട്ടാതെ കുതിരക്ക് ഇങ്ങനെ വിരളി പിടിച്ചിട്ട് കുളമ്പോണ്ടൊക്കെ മണ്ണ് വാരുന്നുണ്ട്. കുതിര ഇങ്ങനെ നോക്കാം. അന്നേരം ഇവൻ താഴോട്ടേക്ക്. പക്ഷെ കുതിരക്കൊരു പ്രകൃതിയുണ്ട്. കുതിരക്കൊരു പ്രകൃതിയുണ്ട്. കുതിരക്ക് എന്നാൽ ഒട്ടുമുക്കാൽ മൃഗങ്ങൾക്ക് പ്രകൃതി എന്താ? അതിന്റെ അതിന്റെ മുഖം താഴോട്ടായിരിക്കും അല്ലെ. റുക്കുവിന്റെ രൂപത്തിലാണ് അതിന്റെ മുഖം ഉണ്ടാവുക. എങ്ങോട്ട് നോക്കാനും ഭാഗ്യം കിട്ടിയത് നമ്മക്ക മച്ചന്മാർക്ക. അതുകൊണ്ടാണ് ദുനിയാവിൽ കുഴപ്പം കൂടി പോയി നോക്കൽ കൂടിയിട്ട്. അപ്പൊ കുതിര ഇങ്ങനെ കുറെ ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ താഴോട്ട് നോക്കി. കുതിര ഇങ്ങനെ നിൽക്കുക. പക്ഷെ കുതിര പോണില്ല. ഇവരെ പിടിക്കാണ്ട് കുതിര പോയില്ല അഭിപ്രായത്തിലാണ് തോന്നുന്നു. ഇവരെന്താ ചെയ്തതെന്നറിയോ? മേലൊരു കമ്പുണ്ട്, ഒരു ചാഞ്ഞ കൊമ്പ്. അതിങ്ങനെ പൊടിച്ചിട്ട് ഇവൻ നേരെ തൂങ്ങി. ഇങ്ങനെ പൊടിച്ചിട്ട് ഇങ്ങനെ തൂങ്ങി നിന്നു. കുതിരന്റെ നേരെ മേലെ തൂങ്ങി നിന്നു. കാലിങ്ങനെ ആട്ടിയാട്ടി കളിച്ചു. കുതിരന്റെ മുതുകത്ത് കണക്കായിട്ട് കുതിര താഴെ പെട്ടെന്ന് കയ്യങ്ങ് വിട്ടിട്ട് കുതിരന്റെ മുതുകത്ത് ോടെ ചാടിയമീറണവാകിൽ ഓടെ നെഞ്ചുകിരിച്ചവനെത്തിയതോടെ ചാടിയമീറണവാകെ ഉണരുവനത്തടം തരമിൽ ഇടുത്തവർ വളർമയിലായി ക്ഷണമതിൽ അവന് കൊടുത്തിടയൊരു വതിരുന്നത് ോടതമുകളിൽ ഞാൻ ഹസ്തമിളണവായി കിരകിട മകുട തിരുമുടി നീർത്തി തലകുടവായി നടനടയൊപ്പിച്ചവനണവാകും പെരുസുരുറാലേ. ആ കുതിരയുടെ മുതുകത്ത് ഇവൻ അങ്ങ് തള്ളി പിടിച്ചു കുത്തിയിരുന്നു. ഇവനെ തള്ളി താഴേക്കിടാൻ കുതിര പഠിച്ച പണി കുറെ നോക്കി. അതിന്റെ ജീനെ ചവിട്ടി പിടിച്ചു നിന്ന് അതിന്റെ മൂക്കിൽ നിന്ന് പൊട്ടിയ കടിഞ്ഞാണിന്റെ കഷ്ടത്തിൽ വിരലമർത്തിയിട്ട് അവൻ വലിച്ചു മുറുക്കിയപ്പോ കുതിരയുടെ തരി മൂക്ക് തകർന്നു. സത്യത്തിൽ കുതിര 9 വയസ്സുള്ള ചക്കന് വഴിപ്പെട്ടു കീഴ്പ്പെട്ടു. ആ വഴിപ്പെട്ട കുതിരയും പിടിച്ചിട്ട് ഇവൻ അമാലിക്ക ഗോത്രപ്രഭുവിന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടപ്പോ ജനങ്ങൾ ബാക്കിൽ ഇങ്ങനെ ഒഴുകുകയായിരുന്നു. പ്രകടനം പോലെ അമാലിക ഗോത്രപ്രഭുവിന്റെ വീട്ടിന്റെ മുറ്റത്തെത്തി. കൊട്ടാര സദൃശമായ വലിയ വീട്ടിൽ നിന്ന് അയാൾ ഇറങ്ങി ഓടി താഴേക്ക്. താഴെ വരുമ്പോ ഈ ചക്കൻ കുതിരപ്പുറത്തിരിക്കാൻ അത്ഭുതത്തോടെ ഇയാള് ചോദിച്ചു, മോനെ നീയാണോ ഈ കുതിരയെ പിടിച്ചത്? ഇവ കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞു, ആ ഈ കുതിരയേക്കാൾ വലിയ കുതിരയാ ഞാൻ, പിന്നെന്താ എനക്ക് ഇതിനെ പിടിക്കുന്ന. അപ്പൊ പറഞ്ഞു, നീ ആ കുതിരയെ കൊണ്ടേ കെട്ടിയിട്ട് വാ. ഇവൻ കുതിരയെ കൊണ്ടേ കെട്ടി. തിരിച്ചു വന്നപ്പോ ഇയാള് ചോദിച്ചു, മോന്റെ പേരെന്താണ്? വലീദ്. നാടെവിടെയാ? നാടങ്ങനൊന്നുമില്ല, ഉമ്മാവുപ്പ രണ്ടുമില്ല. അപ്പൊ ഇയാള് പറഞ്ഞു, അനാഥനാണല്ലേ. അതെ മോനെ, നീ ഒരു കാര്യം ചെയ്യ്, എന്റെ കൂടെ കൂടിക്കോ. എനിക്ക് മക്കളില്ല. ഈ ഹംക്ക് പോകുന്ന ഒരു തേടിയും പുള്ളറില്ല. ആ ഇവേ നമ്മളെ വർക്ക് വരാത്ത നമ്മളെ ഭാഗ്യോ. നമ്മളെ വർക്കൊന്നും നമ്മളും ഉണ്ടാവില്ല. അമാലിക ഗോത്രപ്രഭു ഇവനെ കൂടെ കൂട്ടി ഒരുപാട് നാടുകളിൽ കച്ചവടം ചെയ്യുന്ന വലിയൊരു കച്ചവട പ്രഭാണ് അമാലിക പ്രഭു. ഇവനെ കൂടെ കൂട്ടി പല നാട്ടിൽ നടന്നു. ഇവൻ ഒരുപാട് സുഹൃത്തുക്കൾ ആൾക്കാരൊക്കെ ഉണ്ടായി. നീണ്ട 15 കൊല്ലക്കാലം, നീണ്ട 15 കൊല്ലക്കാലം ഒരു തട്ടിപ്പും പട്ടിപ്പും നടത്താണ്ട് അമാലിക ഗോത്രപ്രഭുവിന്റെ കൂടെ വലിയത് മെല്ലെ ചുരുണ്ട് കൂടി. 15 കൊല്ലം കഴിഞ്ഞപ്പോ അമാലിക ഗോത്രപ്രഭു മരിച്ചു. മരിച്ചു എന്ന് ചരിത്രം. ചിലപ്പോ കൊന്നതായിരിക്കും. ഏതാ കാക്ക പോയി. ഇവൻ 24 വയസ്സ് പ്രായമുണ്ട് വലിയതിന് ആ സമയത്ത്. ഇവൻ ഇയാള് മരിച്ചപ്പോ കിട്ടിയ സമ്പത്തൊക്കെ ആയിട്ട് മെല്ലെ കുറച്ചെല്ലാം അതിൽ മാട്ടിപ്പിടിച്ചിട്ട് ഇവൻ നാട്ടിൽ വന്നു ഉമ്മാനെ നോക്കാൻ.
അപ്പൊ ഉമ്മ മരിച്ചിട്ടില്ല, ഉമ്മ ഇങ്ങനെ വയസ്സായി കുത്തിരിക്കാണ്. ഇവന് ഉമ്മാനെ നോക്കിയിട്ട് പറഞ്ഞേ ഇത് ഔട്ടായിട്ടില്ലേ, ഇപ്പൊ ഇങ്ങനെ ക്രീസിലുണ്ട് അത്രേ. ഉമ്മ പറഞ്ഞു സമ്പത്ത് കണ്ടപ്പോ ഉമ്മ ചോദിച്ചു മോനെ നീ നന്നായോ, ഇവൻ പറഞ്ഞു നന്നായതല്ല നന്നായതാന്ന്. പക്ഷേ ഒട്ടകത്തിന്റെ കുട്ടിയെ കൊണ്ട് ഭൂലോക ചറ്റയാകുമെന്ന് അള്ളാഹു പ്രവചിച്ച കുട്ടിയാണല്ലോ വലിയത്. അതുകൊണ്ട് തന്നെ അവൻ നന്നാവില്ല എന്ന് ഉറപ്പാണ്. ഇവന്റെ പഴയകാല ചങ്ങാതിമാര് കൂടെ കൂടി, പഴയകാലത്ത് സുഹൃത്തുക്കളൊക്കെ കൂടെ കൂടി, അവസാനം അവൻ അവൻ കൊണ്ടുവന്ന സകല സമ്പത്തും വീണ്ടും ദൂർത്തടിക്കപ്പെട്ടു. സത്യത്തിൽ വയസ്സായ ഉമ്മാക്ക് റൗലത്തിന് വീണ്ടും അവൻ ബുദ്ധിമുട്ടായി. യുവാവായ വലീദിനെ കവള താഞ്ഞ് റെഡി കൊടുത്തിട്ട് ഉമ്മ പറഞ്ഞു മോനെ വർഷങ്ങൾക്ക് മുമ്പ് നിന്നെ ഞാൻ ആട്ടിവിട്ടതാണ്, പിന്നെയും നീ ഇങ്ങോട്ട് കടന്നു വന്നു, വീണ്ടും എനിക്ക് കിടങ്ങാറായി. അതുകൊണ്ടൊരു കാര്യം ഞാൻ പറയാം, നിന്റെ ഉമ്മ മരിച്ചെന്നറിഞ്ഞാൽ മയ്യത്ത് കാണാൻ പോലും നീ ഇനി ഇങ്ങോട്ട് വരാൻ പാടില്ല, ഇറങ്ങിപ്പോയിക്കൊള്ളണം. രണ്ടാമതും പെറ്റ ഉമ്മയുടെ ശാപം ഏറ്റുവാങ്ങി വലീദ് അവിടെ നാട് വിട്ടു. പോകുമ്പോ ഇവനങ്ങനെ ചിന്തിച്ചു ആലോചിച്ചു, ഇനി എന്തപ്പോ ചെയ്യാ, അമാലിക ഗോത്രപ്രഭു മരിച്ചുപോയി, അയാളെ പറയില്ലെങ്കിലും അങ്ങനെ ജീവിക്കായിരുന്നു. അങ്ങനെ നടന്നു നടന്ന് ഈജിപ്തിന്റെ ഒരു ഗ്രാമത്തിലെത്തിയവൻ ആ ഗ്രാമാന്തരീക്ഷത്തിലൂടെ അങ്ങനെ നടന്നു പോകാണ്. നടന്നു പോകുമ്പോ അവൻ കാണുന്ന കാഴ്ച വിശാലമായ ഒരു മതിൽ കെട്ട്, കല്ലുകൊണ്ട് ഇങ്ങനെ കെട്ടിയ മതില്, അതിന്റെ അകത്ത് ഗ്രൗണ്ട് പോലത്തെ സ്ഥലമാണ്. അങ്ങേ മൂലയിൽ കുറെ മനുഷ്യന്മാർ ഇങ്ങനെ കൂടി നിൽക്കുന്ന ഇവൻ കണ്ടു. ഇവനൊന്ന് എത്തി വലിഞ്ഞിങ്ങനെ നോക്കി, ഇവന് കാര്യം മനസ്സിലായി അതൊരു കബർസ്ഥാനാണ്, അവിടെ മയ്യത്ത് മറവ് ചെയ്യാൻ പോവാൻ അതിനുള്ള ഒരുക്കാണ്. അവനങ്ങനെ നടന്നു, കബർസ്ഥാനല്ലേ വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ നടന്നിട്ട് ആ മതിൽക്കെട്ട് അവസാനിക്കുന്ന ഭാഗത്തെത്തുമ്പോ ഇവന്റെ കൽബിൽ എന്തോ ഒരു പുതിയ ചിന്തയും ആശയും വന്നു. അവൻ നടന്നു പോയി അവൻ ഓടാൻ തുടങ്ങി, തിരിച്ചോടി ആ മതിൽക്കെട്ടിന്റെ ഗേറ്റ് തള്ളി തുറന്ന് ഇവൻ ഓടി അകത്തേക്ക് പോയിട്ട് വിളിച്ചു പറഞ്ഞു, നിർത്തണം നിർത്ത്, കവറടക്കുന്ന മയ്യത്ത് കവറടക്കുന്നവർ മേലോട്ട് നോക്കി, ആരായി ഓടി വരുന്നത്? കാശും വാങ്ങാറച്ച് കഴിവില്ല തോറിലഞ്ച് തീനാറും ചൊല്ലി കൈപുള്ളിലാശപൂച്ച് കനവിൽ നീലാറുതിച്ച് കയറാൻ കൊമ്പ് പിടിച്ച് കരുതും വലീരേ കാണുറച്ച് കാശും വാങ്ങാറച്ച് കഴിവില്ല തോറിലഞ്ച് തീനാറും ചൊല്ലി. ഇവൻ ഓടി വന്നിട്ട് കബറടക്കാൻ പോകുന്ന മനുഷ്യന്മാരോട് പറഞ്ഞു, എന്താ ഇത് പരിപാടി? വെറുതെ പറഞ്ഞു മയ്യത്ത് കബറടക്കാണ്, ആരോട് ചോദിച്ചിട്ട്? വേറെ പറഞ്ഞു മരിച്ച മയ്യത്തോട് ചോദിക്കാൻ പറ്റോ എന്നെ കുച്ചിട്ടേ? അതുകൊണ്ട് മരിച്ചാണ് മരിച്ച്, ആ ഇനി നമ്മളെ ഇഷ്ടത്തിന് കുച്ചിടൂ. പറഞ്ഞവനോട് വലിയത് പറഞ്ഞു, അതിന്റെ ഉപ്പാന്റെ പോലെ കുച്ചിട്ടാ മതി, ഇവിടെ നടക്കൂലാണ്. അവര് ചതന്താ കബർസ്ഥാനിലല്ലേ കുച്ചിടേണ്ടത്, കബർസ്ഥാനിലെ കുച്ചിടേണ്ടത്. പക്ഷെ ഇതൊരു ആരുടെ കബർസ്ഥാനാണ്, ഇത് ആരുടെ കബർസ്ഥാനാണ്? അവര് പറഞ്ഞത് സഖാഫത്ത് രാജാവിന്റെ അധീനതയിലുള്ള കബർസ്ഥാന. അപ്പൊ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാല്ലേ, എടോ സഖാവത്ത് രാജാവിന്റെ അധീനതയിലുള്ള കബർസ്ഥാനിൽ ഒരു മയ്യത്ത് കബറടക്കണമെങ്കിൽ പാവപ്പെട്ടവന്റെ മയ്യത്താണെങ്കിൽ 5 ദിനാറ്, പണക്കാരന്റെ മയ്യത്താണെങ്കിൽ 50 ദിനാറ്, രാജാവിന് ടാക്സ് കൊടുക്കണം. ആ ടാക്സ് വാങ്ങാൻ നിയോഗിച്ച ടാക്സ് ഉദ്യോഗസ്ഥനാ ഞാൻ, ഞാൻ ജി എസ് ടി കാരനാ, ടാക്സ് ഉദ്യോഗസ്ഥനാ. ഞാൻ മൂത്രയിക്കാൻ പോയപ്പോ വേ കുഴിച്ചിട്ട് സ്ഥലം പിണ്ട പരിപാടിയാണല്ലേ. ഈ മയ്യത്ത് പാവപ്പെട്ടവനോ പൈസക്കാരനോ? ഒരാള് പറഞ്ഞ ആള് പൈസക്കാരനായിരുന്നു, മരിച്ചപ്പോ മക്കളെല്ലാം കൂടി പൈസ മാറ്റിച്ച് പാവപ്പെട്ട ടൈപ്പ് ചെയ്യുന്നത്. എന്നാൽ 5 ദിനാർ ഇങ്ങനെ തന്നേ, ഒരു 5 ദിനാർ കൊണ്ടാ ഏതോരത്തം പറഞ്ഞതാ ജാലാക്ക് മുടിക്കുന്ന പെറുപുറത്തോണ്ട് പറഞ്ഞു മരിച്ച മയ്യത്തിനും ടാക്സ് കുതിരത്തപ്പാ 5 രൂപ കൊടുത്തു. 5 വർഷം ഇവൻ പറഞ്ഞു എന്താ വേഗം കുച്ചിട്ടോ, എല്ലാരും മണ്ണിട്ട് വിപിനും കുറച്ച് മണ്ണിട്ട് ഇവൻ എല്ലാരോടും പറഞ്ഞു ശരിക്കും മണ്ണിട്ടാ എഴുന്നേറ്റ് വന്നിട്ട് പിന്നെ 5 രൂപ കൊണ്ടാന്ന്. ശരിക്കും മണ്ണിട്ട് മൂടി ജനങ്ങളൊക്കെ പിരിഞ്ഞു പോയി, കബർസ്ഥാനിൽ ഇനി ഒരു കുട്ടി പോലും ബാക്കിയില്ല, വലിയത് മാത്രമാണ് ബാക്കി. ആദ്യമായിട്ട് കബർസ്ഥാനിൽ കെട്ടി 5 ദിനാർ ഇവൻ നിർത്തി പിടിച്ചു. എന്നിട്ട് ഈ വൃത്തികെട്ടവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു, അതേ ഞാൻ തൻ കബർസ്ഥാനിന്റെ കാവൽക്കാരൻ, ഇന്ന് മുതൽ ഈ സെക്കൻഡ് മുതൽ ഞാനാണ് ഈ കബർസ്ഥാനിന്റെ കാവൽക്കാരൻ. അതോടെ ഈജിപ്തിന്റെ ചരിത്രത്തിൽ പുതിയൊരു യുഗം കുറിക്കപ്പെടുകയാണ്. ആ കാലഘട്ടത്തിലാണ് രോഗം പിടിച്ച് പ്രേതങ്ങൾ കൂട്ടി വെച്ച് പേരിൽ പണം പിരിച്ച് പെരിയോനാകാറുറച്ച് പ്രേതം രോഗം പിടിച്ച് പ്രേതങ്ങൾ കൂട്ടി വെച്ച് പേരിൽ പണം പിരിച്ച് പെരിയോനാകാറുറച്ച് ആര്യം രാജാവറിഞ്ഞ്
കലഹം വലിതറിഞ്ഞ് അവരും വണഞ്ഞിടുന്നു കൈപുള്ളിൽ ആശ പോത്ത് കനവിൽ നീലാമുദിച്ച് കയറാൻ കൊമ്പ് പിടിച്ച് കരുതും വലീര് അവൽ നിൽക്കാൻ ഉറച്ച് കാശും വാങ്ങാൻ ഉറച്ച് കഴിവില്ലാത്തോരിലഞ്ച് ദീനാറും ചൊല്ലി പണം ഇങ്ങനെ ആ പൈസ ഇങ്ങനെ കയ്യിൽ പിടിച്ചെടുക്കാൻ പൊട്ടിച്ചിരിച്ചോണ്ട് പറഞ്ഞു ഇന്ന് മുതൽ ഈ ഖബർസ്ഥാനിന്റെ കാവൽക്കാരൻ ഞാനാണ്. എന്നാൽ അവന്റെ ഭാഗ്യം നാട്ടുകാരുടെ നിർഭാഗ്യം. ഈജിപ്തിൽ മാരകമായ പ്ലാഗ് രോഗം ബാധിച്ചു. പ്ലാഗ് രോഗം ബാധിച്ചപ്പോ മരണാങ്ങട്ട് കൂടി കുടുംബത്തിന് ജമായത്താക്കി മരിക്കാൻ തുടങ്ങി. ജനങ്ങളെ മയ്യത്തെടുത്തോടാണ് വള്ളിക്കാട്ടിൽ ഖബർസ്ഥാനിലേക്ക്. പിന്നെ ഇവൻ പറഞ്ഞതാ നിയമം. ഇവൻ പറഞ്ഞ പൈസ കൊടുക്കാ കവറെടുക്കുക, പൈസ കൊടുക്കാ കവറെടുക്കുക. ചില ആൾക്കാരെ ഇവരെ സ്വകാര്യമായിട്ട് വിളിച്ചിട്ട് പറയൂ ഇതാ പൈസ. ഇവൻ ചോദിക്കാൻ എന്തേ അഡ്വാൻസ് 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 ആള് സുഖമില്ല പെർക്ക് കിടക്കുന്നുണ്ട് ഞാൻ അഡ്വാൻസ് കുടിക്കുക സെലവില്ലാണ്ട് ഇപ്പൊ ഇവൻ പറയൂ മൂന്ന് ദിവസം കാത്തുക്കൂടാ മരിച്ചില്ലെങ്കിൽ ഞെക്കിയിട്ടൊക്കെ നിങ്ങൾ കൊണ്ടുവന്നേ ഏതായാലും ഇങ്ങ് വരേണ്ടതല്ലേ കൊണ്ടുവന്നേ. അങ്ങനെ ഇപ്പൊ പൈസ വാങ്ങി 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 നിൽക്കുമ്പോ ആ രാജ്യത്ത് അല്ലെങ്കിൽ ആ പ്രദേശത്തിൽ ഗ്രാമത്തിൽ താമസിക്കുന്ന സഖാഫത്ത് രാജാവിന്റെ കുടുംബത്തിൽപ്പെട്ട സഖാഫത്തിന്റെ ഒരു ഇളയപ്പ മരിച്ചു. ഈ ഇളയപ്പാന്റെ മയ്യത്തും താങ്ങി പൊടിച്ച് നാട്ടുകാർ ഖബർസ്ഥാനിലേക്ക് വന്നു. ഖബർസ്ഥാനിൽ വന്നപ്പോ ഇപ്പം ഗേറ്റിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നു. അവരിപ്പോ ഇളയപ്പല്ലോ രാജാവിന്റെ ഇളയപ്പാണ് ഇപ്പൊ പൈസ കൊടുക്കണ്ടല്ലോ. അങ്ങ് കേറിപ്പോ ഇപ്പം മുന്നിൽ കയറിട്ട് പറഞ്ഞു കഹം ജാത്താ ഹേ ഒരുത്തൻ പറഞ്ഞു എളാപ്പ പോയി ഹേ ബടിയായി ഹേ ഇപ്പൊ എളാപ്പയോ ഈ മയ്യത്ത് പൈസക്കാരനോ പാവപ്പെട്ടനോ? ഒരാള് പറഞ്ഞു ഇയാളാ ഈ മയ്യത്ത എടോ ഇത് രാജാവിന്റെ എളാപ്പയാ. ഓ എളാപ്പയാ അപ്പൊ 50 പറ്റൂല 500. ഒരുത്തൻ പറഞ്ഞു എളാപ്പാക്ക 500 എളാപ്പാക്ക 500 മൂത്താപ്പാക്ക 1000 രാജാവ് നേരിട്ട് വന്ന 2000 എടോ ഈ മയ്യത്തെ കവറെടുക്കണോ പൈസ രണ്ട് കവറെടുക്കാൻ പറ്റില്ല. ഇവരോട് ഞങ്ങൾ പൈസ എടുത്തിട്ടില്ല മയ്യത്ത് എടുത്തിട്ട് ഏതായ വെച്ചിട്ട് പൈസ എടുത്തിട്ട് പറഞ്ഞു. ഇവര് മയ്യത്ത് എല്ലാം ഗേറ്റിന്റെ അടുത്ത് വെച്ച് രണ്ടുമൂന്നാളാണ് ബാക്കിയിൽ ഇവർ പോയി പൈസ എടുക്കാനല്ല. ഇവര് ഇവൻ വിചാരിച്ച പൈസ എടുക്കാനാണ്. ഇവര് നേരെ പോയി സഖാഫത്തിന്റെ കൊട്ടാരത്തിലേക്കാ. ഇവര് കൊട്ടാരത്തിൽ പോയിട്ട് പറഞ്ഞു അല്ല രാജാവ് എന്ത് വൃത്തിയേടാന്ന് വെച്ചു. സഖാഫത്തിൽ എന്ത് വൃത്തിയേട്? നിങ്ങളെ അളാപ്പാന്റെ ടാക്സ് വാങ്ങിയിട്ട് പോണ ഖജനാഭ നിറച്ചിട്ട് രാജ്യം ഭരിക്കാൻ. രാജാവ് പറഞ്ഞു നീയല്ലേ ഇപ്പൊ തോന്നിയ ദിവസം പറഞ്ഞേ എന്ത് എന്താ നീ പറയണത്? രാജാവ് ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളെ ഗ്രാമത്തിലെ ആ ഖബർസ്ഥാൻ നിങ്ങളൊരു കാവൽക്കാരനെ നിർത്തിയല്ലോ പൈസ വാങ്ങാൻ ടാക്സ് വാങ്ങാൻ. ആ നിങ്ങൾ അളാപ്പാന്റെ മയ്യത്തിന് 500 ദിനാറ് വളർന്നിട്ട് അയാൾ കബറടക്കാൻ പറ്റിയില്ല. രാജാവ് പറഞ്ഞു ഏത് ഖബർസ്ഥാനിൽ ഏത് ടാക്സ് ഉദ്യോഗസ്ഥൻ ആര് നിയമിച്ചു? ഞാൻ അങ്ങനെ ഒരാളെ നിയമിച്ചിട്ടില്ല. അവര് പറഞ്ഞു അപ്പൊ ഈ കാലം എത്ര പൈസ വാങ്ങിയതാരാണ് എനിക്കറിയില്ല. ആരവിടെ അവരെ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടിടാറ്. അങ്ങനെ പട്ടാളക്കാരി നാട്ടുകാരോട് പോയി ആരും വലീദിനെ പിടിക്കാൻ വേണ്ടി. വലീദ് എന്താക്കുന്ന അറിയാ സമയത്ത് എളാപ്പാന്റെ മയ്യത്തിനോട് വർത്താനം പറയും അല്ല വളയപ്പാ വേടി പോന്ന് വെള്ള കുപ്പായിലിട്ടി പൈസ തരാണ്ട് ഇങ്ങോട്ട് കയറി കിടന്നാൽ അടിച്ച കൊന്നു കളി. ആരോട് പറയുന്നത്? മരിച്ചാളോട്. അപ്പോഴാണ് ഇവര് വരുന്നത്. അവൻ പറഞ്ഞു എളയപ്പാ ലൈറ്റ് ആക്കി ഇതിൽ കേൾക്കുന്നു പൈസ വരുന്നുണ്ട് എളയപ്പാക്ക് ഇപ്പൊ പോകാം. ഇവര് വന്നിട്ട് ഇങ്ങനെ നിന്ന് വലിതേ 500 പോണോ അഡ്ജസ്റ്റ് ഉണ്ടോ? വലിത് പറഞ്ഞു 400 തന്നാ മതി തല കുഴിച്ചിട്ട് ബാക്കി പുറത്തേക്കാക്കിയാ മതി. ഇവര് പിടിച്ചു കിട്ടി വലിയതിനെ എളാപ്പാന്റെ മയ്യത്തൊരു ഭാഗത്ത് കവറെടുക്കുമ്പോ സഖാഫത്തിന്റെ കൊട്ടാരത്തിലേക്ക് ഇവരെ കൊണ്ടുപോകാം. കൊണ്ടുപോകുമ്പോ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ഒന്നുകിൽ മരിക്കും ഇല്ലെങ്കിൽ കൊല്ലും രണ്ടും ഒന്നെ. രാജാവിന്റെ മുന്നിൽ ഹാജരാക്കി ഇവനെ അങ്ങനെ നിന്ന് സഖാഫത്ത് ചോദിച്ചു എന്താണ് നിന്റെ പേര്? പേര് വലിയത്. നാടെവിടെയാണ്? നാടൊന്നും എനിക്കറിയില്ല. അങ്ങനെ ആയിപ്പോയി പറഞ്ഞിട്ട് കാര്യമില്ലല്ല. നീയാണോ ഖബർസ്ഥാനിന്റെ കാവൽക്കാരൻ? അതെ ഞാനാണ് ഖബർസ്ഥാന്റെ കാവൽക്കാരൻ. ആരാ നിന്നെ എവിടെ നിയോഗിച്ചത്? ഞാൻ തന്നെ. രാജാ പറഞ്ഞു നീയല്ലേ കാവൽക്കാരൻ? അതെ. നിന്നെ എവിടെ നിർത്തിയതാരാണ്? ഞാൻ തന്നെ. രാജാ പറഞ്ഞു എടാ പോട്ടെ ഞാനോ എന്റെ കുടുംബത്തെപ്പെട്ട ആളോ മന്ത്രിമാരോ ഈജിപ്തിന്റെ ഭരണകൂടത്തിൽപ്പെട്ട ആരെങ്കിലും നിന്നെ പിടിച്ചു നിർത്തിയോ? ഇല്ല. പിന്നെ എങ്ങനെ നീ അവിടെ കാവൽക്കാരനായി? ഓൻ പറഞ്ഞു ഞാൻ അതിലൂടെ വരുമ്പോ എന്നോട് ഞാൻ പറഞ്ഞു നിൽക്കാൻ എന്നിട്ട് ഞാൻ നിൽക്കുമ്പോൾ മരിക്കുന്നു പിന്നെയും മരിച്ചു പിന്നെയും മരിച്ചു പിന്നെ പോവാൻ സമയം കിട്ടിയില്ല മരിക്കലേ മരിക്കലേ പൈസ വാങ്ങി വാക്കി കൂട്ടി. അപ്പൊ രാജാ പറഞ്ഞു നിനക്ക് എന്തിനാടാ പൈസ എന്ന് വെച്ചു. അപ്പൊ പറഞ്ഞു രാജാവ് എനിക്കല്ല പൈസ നിങ്ങക്കാ പൈസ ഞാൻ ഉണ്ടാക്കിയത് നിങ്ങക്കാ. രാജാ പറഞ്ഞു എനിക്കോ? നിങ്ങളെ വിചാരിച്ചുണ്ടാക്കിയതാ പൈസ. രാജാ പറഞ്ഞു പണിക്കാഴ്ച ഒന്നും തന്നെ മര്യാദക്ക് പൈസ തരാത്ത കാല. അപ്പൊ നീ എനിക്ക് പൈസ ഉണ്ടാക്കാനോ? രാജാവ് ഞാൻ പൈസ ഉണ്ടാക്കിയതാ. അപ്പൊ പറഞ്ഞു കൊറേയുണ്ടോ? കുറച്ചുണ്ട്. എവിടെയുള്ളത്? അത് വേറെ കവറിൽ കുച്ചിട്ടിട്ടുണ്ട് അന്ന് എടുത്തിട്ട് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ കൂടെ വേറെ ആളെ അയച്ചോ? കാരണം ഞാൻ ഒളിച്ചോടിയെങ്കിലോ? ഇവനാണ് സത്യസന്ധനായ കള്ളൻ.
രാജാവിനോട് പറയാ ഞാൻ അതിലൂടെ പോയാലോ, അതുകൊണ്ട് എന്റെ കൂടെ കുറച്ചാളെ അയക്ക്. ഞാൻ ആ സത്യസന്ധ അതുകൊണ്ടില്ലേ, നട്ടുച്ചക്കൽ ഒരു പെണ്ണുങ്ങൾ, ഒരു പെണ്ണുങ്ങ മാത്രമുള്ള ഒരു പെണ്ണ് മാത്രം പോരയിലുള്ള ഒരു പോരലൊരു കള്ളം കയറി. അപ്പൊ പെണ്ണുങ്ങൾ പുറത്തിങ്ങനെ വസ്ത്രം അലക്കി കൊണ്ടിരിക്കുകയാണ്. ഇവനുള്ളിൽ കയറി മേശയെല്ലാം തുറന്നു നോക്കി, ഒന്നും കിട്ടിയില്ല. അവസാനം ഒരു ഗോദ്റേജിന്റെ ചെറിയ സെൽഫ് ഉണ്ട്, അത് തുറക്കാൻ കിട്ടുന്നില്ല. ഇവൻ അതും പൊക്കി മുറ്റത്തോണ്ട് വെച്ച് എന്നിട്ട് അലക്കണ പെണ്ണുങ്ങളെടുത്ത് ഒരു വെച്ചു, അതോ സെൽഫോണാ സെൽഫോണാ പെണ്ണുങ്ങൾ സെൽഫോൺ നമ്മുടെ ഉള്ളേനധികം. ആ എന്നാ വിസ്മില്ല, ഞാൻ കൊണ്ടുപോയി കൊള്ളാം. ഇവൻ കൊണ്ടുപോയി. ഓനെ എങ്ങനെയാ കള്ളൻ എന്ന് വിളിക്കുക? ഓനാണ് സത്യസന്ധനായ കള്ളൻ. ഇനി പാരങ്ങ് വെക്കാൻ വന്നാൽ തന്നെ നമ്മൾ പോരന്റെ ഉള്ളിൽ കയറി നോക്കുന്നുണ്ടോ ഇല്ല, എന്നിട്ടേ പുറത്തു വരും. കുറച്ചാൾക്കാരെ പറഞ്ഞു ചാക്ക് കണക്കിന് ദീനാറെടുത്തിട്ട് കൊണ്ടുവന്ന് ഇവൻ രാജാവിനെ കൊണ്ട് വെച്ചു. രാജാവിനെ കണ്ണു തള്ളിപ്പോയി. രാജാ പറഞ്ഞാൽ ഇത്രയും മനുഷ്യന്മാരാ നാട്ടിൽ വെച്ചോ? ഇവൻ പറഞ്ഞു എവിടെ പകുതി മുക്കാൽ അഡ്വാൻസ് ആ നാളെ പോരേ കിടക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു രാജാവേ, നിങ്ങളെങ്ങാനും എന്റെ കബർസ്ഥാനിന്റെ കാവൽപ്പണി ഏൽപ്പിച്ചാൽ ഇതിന്റെ പത്തരട്ടി പൈസങ്ങളെ ഖജനാവ് ഞാൻ ഉണ്ടാക്കി തരുന്നു. പണത്തിൽ ആർജ്ജപ്പുണ്ട സഖാവത്ത് ഒരു സെക്കൻഡ് ചിന്തിച്ചിട്ട് പറഞ്ഞു, നിശ്ചയ പറഞ്ഞ ശരിയാടാ വലിയതെ, അതന്നെ നല്ലത്, പൈസ ഉണ്ടാക്കാൻ നല്ല മാർഗം. ആരവിടെ ഇന്ന് മുതൽ ആ ഒരു കബർസ്ഥാനിന്റെ മാത്രല്ല ഈജിപ്തിലെ എല്ലാ കബർസ്ഥാന്റെ കാവൽക്കാരനും വലീദാണ്. ഇനി വലീദ് പറയുന്ന പൈസ കൊടുത്തിട്ട് മതി മയ്യത്ത് കബറടക്കുന്ന. ഭയങ്കര ചിരി. ഈ പിടിച്ചോണ്ടെന്ന പട്ടാളക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വാടാ, നീ എല്ലാം എന്താ വിചാരിച്ചേ, ഇപ്പൊ എന്തായി, നീ എല്ലാം നിന്റെ ഉപ്പാന്റെ മയ്യത്തോടുത്ത് വരുമല്ലോ അങ്ങോട്ട്, നിൽക്കാൻ കാണിച്ചു തരാം. ഉപ്പാനെ തിരിച്ച് പൊരയിലേക്ക് അയച്ചിട്ട് നിന്നെ പിടിച്ച് കുഴിച്ചിടുന്നു. ഇപ്പൊ സംഭവം എന്താ അറിയോ, രാജാവും വലീദും ഒന്നായി, സഖാവത്തും വലീദും ഒന്നായി. പിടിച്ചോണ്ടെന്ന പട്ടാളക്കാർ പഞ്ചായത്തിന്റെ പുറത്തായി. ഇവന് കാവൽ പണി ഏൽപ്പിച്ചതോടുകൂടി എന്തുണ്ടായി? പിന്നെ ഇവൻ പറയുന്നതാണ് കബർസ്ഥാനിന്റെ നിയമം. ജനങ്ങളാകെ കുടുങ്ങി. ഇവനിക്ക് ഒരാളിനു പേടിക്കണ്ട, കാരണം രാജാവ് നിയമിച്ചതാ. മയ്യത്തൊരുത്തിട്ട് പോകുമ്പോ നാട്ടുകാർ പറയൂ, പൈസ ഉണ്ടാക്കി മരിച്ചാ പറയാങ്ങായി, ഇതെത്രയോ ചോദിക്കും. മയ്യത്തെടുത്തിട്ട് പണ്ട് ഉപ്പാന്റെ മയ്യത്തെടുത്തിട്ട് പോയില്ലേ, ഉപ്പാന്റെ മയ്യത്തെടുത്തിട്ട് പോന്ന പോക്കില് മൂന്നാമ്പിള്ളറുണ്ടായി ഉപ്പാക്ക്. മൂത്ത ചെക്കന് ക്ഷീണായിട്ട് വീണ് വൈക്കുന്നു. ക്ഷീണായി വീണപ്പോ എല്ലാരും പറഞ്ഞു, ഇവനാ കബർസ്ഥാനിൽ കൊണ്ടുവരണടാ, ഒരു കാകക്ഷീണായിട്ട് പുറക്കൊണ്ട് പോകണം. ഓനെയും കൂട്ടി പറയും പോയി. കുറച്ചപ്പുറത്തിന് രണ്ടാമത്തെ മൂന്ന് ഓനെയും കൂടി പോയി. മൂന്നാമത്തെ ചെറിയ അക്കനോട് ക്ഷീണമില്ല, മയ്യത്തെല്ലാം കബറടക്ക് എല്ലാം കഴിഞ്ഞ് വരുമ്പോ ഇവനോട് ഇവന്റെ വിളിച്ച്, എടാ ഉപ്പ മരിച്ച സങ്കടത്തിൽ നിന്റെ രണ്ട് ഇച്ചമാരും വൈക്കുന്ന വീണ്ടും തിരിച്ചു പോരേ പോയി. എനിക്കങ്ങനത്തെ സങ്കടമൊന്നും ഇല്ലേ. ഇവൻ പറഞ്ഞു, എനിക്കെന്തിനടാ ഉപ്പാന്റെ മേശയുടെ താക്കോല് രാവിലെ ഞാനെടുത്ത് പോക്കറ്റിലിട്ട്, അത് നോക്കാനേ നമുക്ക് രണ്ടിനും പോയി ക്ഷീണായിട്ട്. ഇങ്ങനത്തെ മക്കളെ കാലത്തായി ഇപ്പൊ നമ്മൾ ജീവിക്കുന്നു. അള്ളാഹു നമുക്ക് രക്ഷ നൽകട്ടെ. അപ്പോ വലീദ് ഈ പണം ഇങ്ങനെ വാങ്ങാൻ തുടങ്ങിയപ്പോ നാട്ടുകാരാകെ കുടുങ്ങി. നാട്ടുകാർ സംഘടിച്ചു. അവര് ഈജിപ്ത് മന്ത്രിസഭയിലെ ഗ്രാമീണരായ രണ്ട് മന്ത്രിമാരുണ്ട്. ഒരാളുടെ പേര് മുഷിഫ്, മറ്റൊരാൾ ഇമ്രാൻ. ഈ രണ്ട് മന്ത്രിമാരെ സമീപിച്ചുകൊണ്ട് നാട്ടുകാർ പറഞ്ഞു, നിങ്ങൾ രണ്ടും ഗ്രാമീണരായ മന്ത്രിമാരാണ്, ജനപക്ഷത്ത് നിൽക്കുന്ന മന്ത്രിമാരാണ്, അതുകൊണ്ട് പറയാണ്. മന്ത്രിസഭ ചേർന്ന രാജാവിനോട് പറയണം ഈ തോന്നിയാസം നിർത്തണം, ഇല്ലെങ്കിൽ നാട്ടുകാർ മൊത്തം രാജാവിന് എതിരാകുമെന്ന് പറയണം. മന്ത്രിസഭ ചേർന്നപ്പോ മുഷിഫും ഇമ്രാനും കൃത്യമായി ഇത് വിളിച്ചു പറഞ്ഞപ്പോ സഖാവത്തിന് അംഗീകരിക്കേണ്ടി വന്നു. സഖാവത്ത് വലീദിനെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, വലീദേ എനിക്ക് കബർസ്ഥാനിന് കാവൽ പണി വേണ്ട. വലീദിൻ ചെട്ടി രാജാവേ ഞാൻ പിന്നെ എങ്ങനെ ജീവിക്കാൻ പറഞ്ഞു, നീ ബേജാറാവണ്ട, കബർസ്ഥാനിന്റെ കാവൽ പണിയാ മാറ്റിയത്. ഇന്ന് മുതൽ ഈജിപ്ത് കൊട്ടാരത്തിന്റെ കാവൽ പണി നിനക്കാണെന്നുള്ളു, നീയാണ് ഈ കൊട്ടാരത്തിന്റെ കാവൽക്കാരൻ. അതോടെ വലീദ് പൊട്ടിച്ചിരിച്ചു പറഞ്ഞു, മതി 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 മതി, കൊറേ കാലം മരിച്ചാക്ക് കാവലിക്കുന്നു, ഇനി മരിക്കാത്ത മയ്യത്തിന് കാവലിക്കാം. ഇവനെ കൊട്ടാരത്തിന്റെ കാവൽ പണി ഏൽപ്പിച്ചു സഖാവ. സഖാവത്ത് കാവൽ പണി ഏൽപ്പിച്ച അന്ന് രാത്രി സഖാവത്ത് രാജാവ് സുഖമായിട്ട് കടന്നുറങ്ങാണ്. ഇനി ആരും പഠിക്കണ്ട, കാരണം കബർസ്ഥാനിന് കാവൽ നിന്ന ഒരു മനുഷ്യ കൊട്ടാരത്തിന് കാവൽ നിൽക്കാന്ന് പറഞ്ഞാൽ ചില്ലറ ധൈര്യം ഒന്നായിരിക്കില്ല. കബർസ്ഥാനില് അട്ടപ്പാതിരൊക്കെ കബറിന് പോയിട്ട് കാവൽ നിന്ന മനുഷ്യന് ധൈര്യം ചില്ലറയായിരിക്കോ? നമ്മളൊക്കെ രാത്രി പോയിട്ട് കബർസ്ഥാനിൽ ഒറ്റക്ക് നല്ല നിർത്തായിരിക്കും. ഏതെല്ലാം അങ്ങോട്ട് പോയി കിടക്കേണ്ട സ്ഥലാന്നറിയാ, എന്നാലും നമ്മൾ ഇപ്പം പോയി നിൽക്കൂല. അതുറപ്പാണ്, എല്ലാവരും ഒരു ബേജാറാണ് അല്ലേ. ആ പണ്ട് പള്ളിന്റെ മുന്നിൽ ഒരു കബറുണ്ടായി. ആ പള്ളിയിൽ കറണ്ട് പോയാലോ ഉസ്താദ് ഒരു കസേരയുടെ കബറിന് ഇപ്പുറത്ത് പോയിട്ടിരുന്നു ഇരുട്ടത്ത്. അവർ വ്യവസായ മനുഷ്യരങ്ങ നടന്നു പോകുന്നുണ്ട്. ഇയാൾ ഇങ്ങനെ നോക്കിട്ട് വെച്ച്, നിങ്ങളെന്തോടി ഇരിക്കുന്നെന്ന് വെച്ച്. ഉസ്താദ് പറഞ്ഞ, ആകത്ത് ഭയങ്കര ചൂട്, എന്നിട്ട് പുറത്തിരിക്കാന്ന്. ഇയാൾ ഓടി, കാരണം ഇയാൾ വിചാരിച്ച് കബറിന്റെ അകത്ത് ചൂട് കഴിച്ച് മയ്യത്തായി കറങ്ങി പുറത്ത് കസേര ഇട്ടിരിക്കുന്നു. ഇതാ മനുഷ്യന്റെ കഥ, ഇതാ പേടിയാ, പേടിച്ചു പോകും. അള്ളാഹു നമുക്കൊക്കെ ഭാവിയിൽ ഒരുക്കുന്ന കബർ അള്ളാഹു പ്രകാശപൂരിതമാക്കി തരട്ടെ. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട സകല മരിച്ചുപോയ മയ്യത്തുകൾക്കും അള്ളാഹു അവരുടെ കബർ സ്വർഗത്തോപ്പാക്കി കൊടുക്കുമാറാകും. അപ്പോ ഇവനെ കാവൽ പണി ഏൽപ്പിച്ച അന്ന് രാത്രി സുഖമായിട്ട് ശാന്തനായി കിടന്നുറക്കുന്ന സഖാവ രാജാവ് ഒരു കിനാവ് കണ്ടു ഞെട്ടി.
ഒരു സ്വപ്നം കണ്ടു ഞെട്ടി ചാടി എന്നിട്ട് ബെഡിൽ തന്റെ കൈ ഇങ്ങനെ ചുരുട്ടി വിട്ടിച്ച് രാജൻ വിയർത്തു ആകെ നില വിളിച്ചു ദുഷ്ട കനവുതിർത്തു മോഷ്ടി നില തടിച്ചു സിംഹാസനത്തിലിരിക്കുന്ന കടന്നുറങ്ങുന്ന രാജാവ് ഒരു കിനാവാണ്. ആ കിനാവ് കണ്ടിട്ട് ഭാര്യന്റെ അടുക്കൽ എഴുന്നേറ്റ് ബെഡിൽ ഇങ്ങനെ ഇട്ടിച്ചിട്ട് ഇയാൾ കരയാണ്. ഭാര്യ ഉറക്കം ചാട്ടി നോക്കാൻ വേണ്ടി മാപ്പിളം ഇങ്ങനെ കരയുന്നു. മെല്ലെ വിളിച്ചു ചെല്ല മനുഷ്യ എന്തിനാ കരയുന്നത്? നേരം പറഞ്ഞടി പെണ്ണേ ഞാനൊരു കിനാവ് കണ്ടിട്ട് കരയാണ്. ഭാര്യ ഇരുന്ന് ചിരിച്ചു എന്നിട്ട് പറഞ്ഞു സ്വപ്നം കണ്ടിട്ട് ആദ്യമായിട്ട് കരയുന്ന ദുനിയാവിൽ ആദ്യത്തെ മാപ്പിളയങ്ങള്. അപ്പൊ പറഞ്ഞു നീ വിചാരിക്കുന്ന പോലെയുള്ള കിനാവല്ലടി ഞാൻ കണ്ടത്. നിങ്ങൾ എന്താ കണ്ടേന്ന് വെച്ചു. പെണ്ണിനോട് താൻ കണ്ട കിനാവ് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു ഒരു കാര്യം ചെയ്യും, നാളെ രാവിലെ കിനാവുകൾ കർത്തം പറയാനറിയുന്ന സ്വപ്ന വ്യാഖ്യാതാക്കളെ വിളിച്ചു വരുത്തുക. മാന യൂസഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ഈജിപ്തിന്റെ പ്രവാചകനാണ്. യൂസഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു കൊടുത്ത അനുഗ്രഹമുള്ള ഒരു മൗജിദത്താണ് സ്വപ്ന വ്യാഖ്യാനം. അതുകൊണ്ട് ഈ പെണ്ണുങ്ങൾ പറയാണ് സ്വപ്നത്തിന്റെ അർത്ഥം പറയാൻ കഴിവുള്ള തബീർ പറയാൻ അറിയുന്ന വ്യാഖ്യാതാക്കളെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ കണ്ട കിനാവ് അവരോട് പറഞ്ഞാൽ അവർ അർത്ഥം പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നു. അങ്ങനെ സഖാഫത്ത് രാജാവ് പിറ്റേന്ന് രാവിലെ ആ നാട്ടിലെ പ്രഗത്ഭരായ 30 സ്വപ്ന വ്യാഖ്യാതാക്കളുണ്ട്. അവരെ വിളിച്ചു കൊണ്ടുവന്ന് മുന്നിലിരുത്തി അവരോട് പറഞ്ഞു ഞാൻ ഇന്നലെ രാത്രി ഒരു ഭയാനകരമായ കിനാവ് കണ്ടിട്ടുണ്ട്, അതിന് അർത്ഥം ഒന്ന് പറഞ്ഞിരുന്നു. അവർ ചോദിച്ചു മഹാരാജാവ് എന്താ നിങ്ങൾ കണ്ട കിനാവ്? സിംഹാസനം തന്നില്ല ഇതാണ് ഞാൻ കണ്ട കിനാവ്. തേളും ഈരും നീടുന്നു ഉദയാസ്തമനങ്ങൾ ആകെ മറച്ചിടുന്നു ഇന്ദ്രമന്ത്രി തന്നോടെ മുഖവും ഞാൻ കണ്ടല്ലോ ഇതിന്റെ തളവിൽ കേൾക്കാൻ മനസ്സും കൊതികൊണ്ടല്ലോ. അയാൾ കണ്ട കിനാവിതാണ്. മൂപ്പര് സിംഹാസനത്തിൽ ഇരിക്കായിരുന്നു. സിംഹാസനത്തിൽ ഇരിക്കുമ്പോ സിംഹാസനത്തിന്റെ താഴ്ഭാഗത്തൂടെ ഒരു തേള് ഇഴഞ്ഞു വന്നു. തേള് തേളിങ്ങനെ ഇഴഞ്ഞു വന്നു. ഒരു കറുത്ത തേളിങ്ങനെ ഇഴഞ്ഞു വന്നു. വാൽ ചുരുട്ടി പിടിച്ചിട്ട തേളിങ്ങനെ ഇഴഞ്ഞു വന്നപ്പോ അതിനെ കൊല്ലണമെന്ന് കണക്ക് കൂട്ടി. രാജാവ് പറയാണ് കൊല്ലണമെന്ന് കണക്ക് കൂട്ടി ഞാൻ എഴുന്നേറ്റ്. എഴുന്നേറ്റപ്പോ ആ തേള് എന്റെ മുന്നിൽ വന്നിട്ട് വാൽ നിലത്ത് കുത്തിയിട്ട് തേളു എഴുന്നേറ്റ് ചുരുട്ടിയ വാൽ ചുരുട്ടിയ വാൽ അത് നീട്ടിപ്പിടിച്ചിട്ട് നിലത്താണ്ട് കുത്തി. എന്നിട്ട് തേളിങ്ങനെ എഴുന്നേറ്റ് തേളിങ്ങനെ എഴുന്നേറ്റ് എന്ന കോലം കളിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാവും സമയം എല്ലാ വലിയ വലിയ വിധ അങ്ങനെ ഉണ്ടാവും. എന്നിട്ട് ആ തേള് എന്റെ മുന്നിന്ന് വലുതായി വലുതാകാണ്. രാജാ പറയാണ് ഞാനിങ്ങനെ നോക്കുമ്പോ അത് ആകാശത്തോളം വലുതായി ആകാശത്തോളം വലുതായി സൂര്യനൊതുക്കുന്ന കിഴക്കിനെയും അസ്തമിക്കുന്ന പടിഞ്ഞാറിനെയും ഡിവൈഡ് ചെയ്ത വിധം അത് വലുതായി. എന്നിട്ട് അത് ചെറുതായി എന്റെ ഉയരത്തിൽ അത് നിന്നു. എന്നിട്ട് ആ തേള് അതിന്റെ ഒരു ഒരു കുത്തുന്ന ഒരു സാധനം കട്ടിംഗ് പ്ലെയർ പോലത്തെ ഒരു സാധനം കണ്ടിട്ടുണ്ടാവും. തേളുണ്ട് കണ്ടിനോ മോനെ കണ്ടിന ഇല്ലല്ല രാവിലെ തേളിന്റെ വേക്ക് പോണ്ട. ആ തേൾ അതുകൊണ്ട് എന്നെ കുത്തി പിടിച്ച്
എന്നെങ്ങനെ കുത്തിപ്പിടിച്ച് എന്നിട്ട് എന്നെ താഴേക്ക് ഇട്ടു. പണ്ട് അക്ഷരം പഠിച്ചവാട് പെണ്ണുങ്ങൾ പത്രം വായിച്ചിട്ടില്ലേ, അക്ഷരം പഠിച്ചവാട് പെണ്ണുങ്ങൾ പത്രം വായിച്ചല്ലോ. ഭാര്യ ലോറി കുത്തി പിടിച്ചു, ലോറി കുത്തി പിടിച്ചു. ഭർത്താവ് ചെയ്തി എന്താണ് വായിക്കുന്നത്? ആ മനുഷ്യ പത്രത്തിൽ ലോറി കുത്തി പിടിച്ചു. ഇയാള് വായിച്ചു നോക്കുമ്പോ ലോറിക്കു തീ പിടിച്ചു. അതാ പെണ്ണുങ്ങൾ ഇങ്ങനെ കുത്തി പിടിച്ച്. അതുപോലെ തേളൻ ഇങ്ങനെ കുത്തിപ്പിടിച്ച് എന്നെ താഴെ കിട്ടു. എന്നിട്ട് ആ തേള് സിംഹാസനത്തിലേക്ക് കയറി. എന്നിട്ട് അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞാനാണ് ഈ ചിപ്പിന്റെ രാജാവ്. ഈ കിനാവിന് അർത്ഥം ഒന്ന് പറഞ്ഞു. ഇവര് കണക്കെല്ലാം കൂട്ടിട്ട് പറഞ്ഞു, വല്ലാത്ത കിനാവ രാജാവേ, നാളെ പറഞ്ഞുതരാന്ന്. അർത്ഥം പറയാനും ഒരു ദിവസം അനുവദിക്കണം, നാളെ പറഞ്ഞിരുന്നു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞവരെ പറഞ്ഞു വിട്ടു. നാളെ പറഞ്ഞു തരാന്നിട്ട് അവര് പോയി. പിറ്റേന്ന് രാവിലെ സ്വപ്ന വ്യാഖ്യാതാക്കൾ വീണ്ടും വന്നു, കൂട്ടി ഗണിച്ച് അർത്ഥം ക്ലിയർ ആക്കിയിട്ട് വന്നു. അവര് സഖാവത്തെ മുന്നിൽ ഇരിക്കാണ്. രാജാവിനോട് അവര് പറഞ്ഞു, ഞങ്ങൾ സ്വപ്നത്തിന്റെ അർത്ഥം പറയട്ടെ, കുറച്ച് പ്രയാസാണ്. ഞങ്ങള് സ്വപ്നത്തിന്റെ അർത്ഥം ഗണിച്ചപ്പോ പറയാനുള്ള ഉത്തരം കുറച്ച് പ്രയാസാണ്. അപ്പൊ രാജാവ് ഒരു മിനിറ്റ് വലിയതേ വലിയത് പുറത്തെവിടെയോ കാവൽ നിൽക്കുന്ന വലിതോടി വന്ന് മഹാരാജ എന്താ വലിതന്റെ ഇവിടെ നിൽക്കുന്ന ഇവിടക്ക്, ഇവർ അർത്ഥം പറയാൻ പോവാണ്. കേട്ടോ ചിലപ്പോ ക്ഷീണായ നീ പിടിച്ചോളന്നോ, നീ എന്റെ കൂടെ നിനക്ക് പിന്നെ വേറെ ഒന്നും പിടിയില്ല. ആയിക്കോട്ട് പറഞ്ഞു. ഇവൻ അടുത്തേക്കാണ്. ഇവരോട് ചോദിച്ചു എന്താ അർത്ഥം പറഞ്ഞത്. ഇവര് പറഞ്ഞു, രാജാവേ തേളായി വന്നവൻ ഒരു ദുഷ്ടനായ മനുഷ്യനാണ്. അവൻ ആകാശത്തോളം ഉയരും, സൂര്യനുദിക്കുന്ന കിഴക്കിനെയും അസ്തമിക്കുന്ന പടിഞ്ഞാറിനെയും വിഭജിക്കുന്ന വിധം വലുതാകുമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം സൂര്യനുദിക്കുന്ന കിഴക്കൻ ചക്രവാളത്തിന്റെ ചൂട്ടിൽ ജീവിക്കുന്നവൻ മുതൽ അസ്തമിക്കുന്ന പടിഞ്ഞാറൻ ചക്രവാളത്തിന്റെ ചൂട്ടിൽ ജീവിക്കുന്ന പാശ്ചാത്യർ വരെ കാലങ്ങളായിട്ട് അവനെ കുറിച്ച് ചർച്ച ചെയ്യും. ലോകം മുഴുവൻ അവൻ ചർച്ചയുടെ കഥാപാത്രമാകും. എന്നിട്ട് അവൻ നിങ്ങളുടെ കഴുത്തിൽ കുത്തിപ്പിടിക്കുമെന്ന് പറഞ്ഞതിനർത്ഥം നിങ്ങളുടെ കഴുത്തവൻ വെട്ടിക്കളയും, എന്നിട്ട് ഈ രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് അവൻ കയറി വരും എന്ന് പറഞ്ഞപ്പോ വലീദിനെ ചേർത്ത് പിടിച്ച രാജ പറഞ്ഞു, വലീദേ നീ കേട്ടില്ലട ഈ സ്വപ്നത്തിനർത്ഥം. എന്നു മുതൽ നിന്റെ കണ്ണറിയാതെ നിന്റെ ചെവി അറിയാതെ ഒരു കുട്ടുകൊട്ടാത്ത് കിടക്കാൻ പാടില്ല. ആരെയെങ്കിലും നിനക്ക് സംശയം വന്നാൽ വെട്ടിക്കൊന്നുകളയണം, ഞാൻ നിന്നോട് ചോദിക്കൂല. വലീദ് പറഞ്ഞു, രാജാവ് വേദാറാവണ്ട, നിങ്ങൾ പ്രയാസപ്പെടണ്ട, ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങളെ വേറൊരാള് കൊല്ലൂല. ഉറപ്പിച്ച് ഇവന്റെ ഒറ്റ ധൈര്യത്തിലെ ഇപ്പൊ രാജാവുള്ള രാജാവിനാണെങ്കിൽ ഉറക്കം കിട്ടുന്നില്ല. ആരോ കൊല്ലാൻ വരും എന്ന് പറയാൻ നമുക്ക് ഉറക്കം കിട്ടോ? ഇല്ലല്ലോ. രാജാവ് ആഗ്രഹം ആകെ ഉള്ള ധൈര്യം എന്താ? ഇവനുണ്ട്, ഇവനാള് മോശമല്ല. രാജാവിന്റെ വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടി അഞ്ചാറാളെ കൊല്ലും ചെയ്തു. അതോടെ രാജാവിന് ഭയങ്കര വിശ്വാസവും ചെയ്തു. ഒരു ദിവസം കറുത്തരാവിന്റെ കറുത്ത വാവിന്റെ ദിവസം അമാവാസി നിലാവധിക്കാൻ ഏറെ നേരം രാത്രിയുടെ അവസാന യാമമാകേണ്ട ദിവസം രാജാവ് തന്റെ ബെഡ്റൂമിൽ ഇരിക്കാണ്. അയാൾക്ക് ഉറക്കം കിട്ടുന്നില്ല, ഒരു തരത്തിൽ ഉറക്കം കിട്ടുന്നില്ല. അയാസന അയാൾ തീരുമാനിച്ചു, വലിയതുണ്ടല്ലോ പുറത്ത്, ഒന്ന് പൂന്തോട്ടത്തിൽ പോയിരിക്ക എന്ന് കണക്കൂട്ടിട്ട് ഒരു സാധാ വേഷത്തിൽ, സാധാ വേഷം എന്ന് പറഞ്ഞാല് രാജാക്കന്മാരിടുന്ന കുപ്പായം എന്ന് പറഞ്ഞാല് നമ്മള് മക്കളെ ടി വിയിലെല്ലാം കണ്ടിട്ടില്ലേ, രാജാവിന്റെ കുപ്പായല്ലോ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് കുപ്പായോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് പാവാടിയോ, അതിന്റെ പേരാണ് കുപ്പാവാട. ഇത് കേട്ട പെണ്ണുങ്ങൾ രാവിലെ പോകുന്ന ഷോപ്പില് കുപ്പാവാട ഉണ്ടോ എന്ന് ചോദിക്കാം. പെണ്ണുങ്ങൾക്ക് തന്നെയാ പണി, എന്താ ഇറങ്ങുന്ന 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 വാങ്ങാ ഇടുക. അതന്നെ ആണുങ്ങൾക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അമ്മക്ക് എന്താ ഉള്ളത്? അമ്മക്ക് ഉണ്ടായത് ഒരു തുണി ഉണ്ട്, ഒരു പാന്റ് ഉണ്ട്, ഒരു കുപ്പായി ഉണ്ട്. ആ ജീൻസ് പാന്റ് ആണെങ്കിൽ പിന്നെ പ്രശ്നമില്ല. ആ 2018 വാങ്ങിയാൽ 2028 തിരുമ്പുണ്ട്, അലക്കണ്ടു അലക്കാണ്ട് തോറും ഫേഷൻ കൂടലാ. കീറിയാ കീറിയാ കീറിയ ഫേഷൻ വേറെ. ഓരോരുത്തരുടെ പാന്റ് ഉണ്ടല്ലേ മൊത്തം കീറിയതാ, ആടിയുടെ എല്ലാം ഓൾസാ. ഞങ്ങൾ ചിന്തിക്കലിന്റെ പറഞ്ഞ ബാക്കിൽ ഓൾസാക്കാണ്ടെന്നാ മതി. അത് നമ്മൾ സഹിക്കേണ്ടി വരും, ഓങ്ങാണില്ല നമ്മളിലാണ്ടി. അപ്പൊ അങ്ങനെ അപ്പൊ പെണ്ണുങ്ങൾക്ക് ഡ്രസ് കൂടുതൽ ആണെന്നൊക്കെ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും ഇയാളെ സാധാരണ വേഷം ധരിച്ചിട്ട് വന്നിട്ട് ആ പൂന്തോട്ടത്തിലെ കല്ലുമിങ്ങനെ ഇരുന്ന് ടെൻഷനോടെ ഇരുന്ന് അപ്പൊ വലിയത് ഇത് കണ്ട് വലിയത് തന്റെ കൂട്ടുകാരോട് പറഞ്ഞടാ, എന്തിനാ ഇപ്പൊ രാജാവ് നമ്മളെ പിടിച്ചെടുക്കും കാവലേൽപ്പിച്ചേ വെച്ചു. അവര് പറഞ്ഞു, രാജാവിനാരോ കൊല്ലാൻ വരും അയാളെ പിടിക്കാൻ. അല്ലേ, രാജാവ് കിടക്കുന്ന പൂന്തോട്ട ആ റൂമിന്റെ പുറത്തുള്ള പൂന്തോട്ടമില്ലേ, ആ പൂന്തോട്ടത്തിലെ കല്ലിന്റെ മേലെ ഒരുത്തൻ ഇരിക്കുന്നുണ്ട് ഇരുട്ടത്തിൽ. ചിലപ്പോ തക്കം കിട്ടിയ രാജാവിനെ കൊല്ലാൻ വേണ്ടി വന്നായിരിക്കും. പൊക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടാ, ബാക്കി നമുക്ക് നോക്കാറ്. ഇവരോടിപ്പോയി സഖാവത്തിന് അങ്ങനെ തന്നെ പൊക്കി. സഖാവത്തെ ജന്തള, ഞാൻ സഖാവ വൃത്തം പറഞ്ഞ് മനസ്സിലായി, കൊല്ലാൻ വേണ്ടി വന്നാണല്ലേ. വാ കൂട്ടിക്കൊണ്ടുവന്ന് രാജാവ് രാജാവിനെ കൊണ്ടുവന്ന് നിർത്തി എവിടെ? വലീദിന്റെ മുന്നിൽ. വലീദിന്റെ മുന്നിൽ കൊണ്ടുവന്നപ്പോ രാജാവ് സമാധാനം. എന്താ വലീദേ, നിനക്ക് അവകാശങ്ങളും അധികാരങ്ങളും സഖാവത്തല്ലേ ഞാന്, എന്തിനാ നീ എന്നെ പിടിച്ചോണ്ടത്? അപ്പൊ വലീദ് ചിരിച്ചോണ്ട് പറഞ്ഞു, സഖാവയോ നിങ്ങളോ? ആ മനുഷ്യൻ ബാത്റൂമിൽ ഇരിക്കണമെങ്കിൽ പുറത്ത് ഞാൻ കാവലിക്കണോ?
അങ്ങനത്തെ സഖാബത്ത് ഈ പാദരാക്കപ്പെടാതിരിക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട രാജാവിനെ കൊല്ലാൻ വേണ്ടി വന്ന ദുഷ്ടനാ നീ. ബേക്കൽ നിൽക്കുന്ന പട്ടാളക്കാരോട് പറഞ്ഞു, തട്ടടാ ഇവന്റെ തല വെട്ടടാ. ബേക്കലിലെ പട്ടാളക്കാർ വാള് ഉയർത്തുമെന്ന് കണ്ടപ്പോ സഖാബത്ത് തിരിഞ്ഞിട്ട് പറഞ്ഞ, രാജാവാണ് എന്നെ കൊല്ലല്ലേ. തിരിഞ്ഞു നിൽക്കുന്ന സെക്കൻഡ് കൊണ്ട് ഇവർ വെട്ടുന്നുണ്ട്, പക്ഷെ അവരുടെ വെട്ട് താഴേക്ക് വരുന്നതിന് മുമ്പ് വലിയ ബേക്കെന്ന് വെട്ടി സഖാബത്തിന്റെ തലമുറിഞ്ഞായിട്ട് പോണു. പക്ഷെ ഓരോരുത്തരും ചിന്തിച്ചെന്താ, അവന്റെ വെട്ടോണ്ട് ഇത് മുറിഞ്ഞാ രാജാവിന്റെ അടുക്കൽ നാളെ സമ്മാനം കിട്ടും, ഞാനാണല്ലോ രാജാവിനെ കൊല്ലാൻ വേണ്ടി വന്നവനെ കൊന്നത്. ഓരോരുത്തരും വിളിച്ചു പറഞ്ഞു, ഞാനാ കൊന്നേ. വലിയ പറഞ്ഞു, ശരി നിങ്ങൾ എന്നെ കൊന്നത്? ഒരു പന്തം കത്തിച്ചുകൊണ്ടാ. ഒരു പന്തം കത്തിച്ചു കൊണ്ടുവന്നു. പന്തത്തിന്റെ അരണ്ട വെളിച്ചത്തിൽ കിടന്ന് പടയുന്നവരെ നോക്കാൻ വലിയ പറഞ്ഞു. കിടന്ന് പടക്കുന്ന സഖാബത്തിൽ കണ്ടപ്പോ പറഞ്ഞു, വലിയതേ നമുക്ക് തെറ്റുപറ്റി, ഇത് സഖാബയാണ്. ഒരു തെറ്റും പറ്റിയിട്ടില്ല. അപ്പൊ നീ, ഞാൻ ശരിയായിട്ട് കളിച്ചതാണ്, നീ അറിഞ്ഞുകൊണ്ട് ചെയ്താണോ? അതെ, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്താണ്. അങ്ങനെയാണെങ്കിൽ നാളെ ഈജിപ്തുകാർ നമ്മളെ നിലക്ക് നിർത്തോ? അവർ നമ്മളെ കൊല്ലൂലേ? നമ്മൾ ഇയാളെ കൊന്നാൽ നാട്ടുകാർ നമ്മളെ കൊല്ലൂലേ? നമ്മൾ ഇയാളെ കൊന്നിട്ടില്ലല്ലോ. നമ്മൾ കൊന്നോ? അവർ പറഞ്ഞു, പിന്നെ ആര് കൊന്നെന്ന് പറയും? നിങ്ങൾ കൊന്നെന്ന് പറയും. നിങ്ങളല്ലേ വിളിച്ചു പറഞ്ഞത് ഞാനാ കൊന്നേ? ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ കൊന്നിട്ടുമില്ല. നിങ്ങളാ കൊന്നത്? അവർ പറഞ്ഞു, വലിയതേ നമ്മൾ എന്താ ചെയ്യാ? അപ്പൊ പറഞ്ഞു, നിങ്ങൾക്ക് ജീവിക്കണോ? വേണം എങ്കിൽ എന്റെ കൂടെ കൂടിക്കോ, ഞാൻ പറയുന്ന പോലെ കേട്ടോളൂ. രാജാവിന്റെ ബന്ധുക്കൾ കടന്നിറങ്ങുന്ന മുറിയില്ലേ, അത് പുറത്തുനിന്ന് പൂട്ടുക. അവരുടെ ജയിലറയും കിടപ്പറയും ഇന്ന് മുതൽ ഒന്നാണ്. അവരവിടെ കിടക്കും. പിറ്റേന്ന് അന്ന് രാത്രി പാതിരാവിന്റെ പാതിപണിയിൽ ഈജിപ്ത് കൊട്ടാരത്തിന്റെ അകത്ത് നടന്ന ഒരു അന്തപുര നാടകം പുറലോകം അറിഞ്ഞില്ല. നേരം വെളുക്കുമ്പോ കണ്ട കാഴ്ച എന്താ? മഹാരാജ പ്രവാചകൻ യൂസഫ് അലി സ്വലാത്തു വസ്സലാം പോലും രാജകീയ സിംഹാസനത്തിന്റെ മേൽ ഒരു കാലഘട്ടത്തിന്റെ കബർസ്ഥാനത്തെ കാവൽക്കാരൻ അധികാരാരോഹണത്തിലേക്ക് കയറിയിരിക്കുന്നു. അവൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞാനാണ് രാജാവ്. പാപിയും നാടി പാറയായി തീർന്നവൻ പാതിരാ നേരത്തും പഹയൻ നടന്നില്ലേ എങ്ങും ഹലാക്കിലാണത് തന്നെ മറക്കുവാനാകില്ല, മരിക്കാനുമാകില്ല, സഹിതിരയില്ലാതെ ജീവിതത്തിൽ ചരിതങ്ങൾ ഒരുപാട് ദുരിതങ്ങളീട് സദയം പറയുന്നു ഈ വിധത്തിൽ റബ്ബേ നീ തണിയെ ലോകം തമസിൽ ആപതിയേ. അതെ, ഒരു കാലഘട്ടത്തിന്റെ കബർസ്ഥാനിൽ പണിയെടുത്തവൻ ഇന്ന് ഈജിപ്ത് കൊട്ടാരത്തിലെ രാജാവായി മാറിയ ഒരു ചരിത്ര സത്യമാണ് അള്ളാഹു ലോകത്ത് ബോധ്യപ്പെടുത്തുന്നത്. അതിനു മുന്നേ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് ഇതൊരു പക്കറ്റാണ്, ഇതൊരു പാവം പക്കറ്റാണ്. സഹോദരന്മാരെ, അല്ലൈസാനിന്റെ പ്രവർത്തകർ പറഞ്ഞല്ലോ, ഇവിടുത്തെ മദ്രസയിലെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് ഒരു അവരുടെ യൂണിഫോം എന്ന് പറഞ്ഞാൽ ഇജാബ് വാങ്ങിക്കൊടുക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് ഇവർ രംഗത്ത് വന്നത്. മുഖം മറക്കുന്ന മുഖം മറക്കുന്ന മക്കളെ നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കാൻ വേണ്ടി അള്ളാഹു അവർക്ക് അതിന് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഈ ബക്കറ്റ് വരുമ്പോ പരമാവധി നിങ്ങൾ സഹായിക്കുന്ന ഇൻഷാല്ല. പിന്നെ ഒരു കവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, എല്ലാവർക്കും പെണ്ണുങ്ങൾക്കൊക്കെ കൊടുക്കുന്നില്ലേ? കൊടുത്തെ കവർ മാത്രമേ കൊടുക്കുന്നുള്ളൂ. കവർ കൊടുത്തിട്ട് നാളെ വരുമ്പോ, നാളെ സഫാന്തങ്ങളല്ലേ വരുന്നത് അല്ലേ? നമ്മളെ സഫാന്തങ്ങള് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത ഏഴുമല സഫാന്തങ്ങള് നാളെ ഇൻഷാല്ലാ ഈ സദസ്സിൽ ദുആക്ക് നേത്രം നൽകും. തങ്ങളുടെ ഹദ്റത്തിലേക്ക്, വേദിയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ഇന്ന് കിട്ടുന്ന കവർ സ്വീകരിച്ചിട്ട് നിങ്ങളുടെ ഹലാലായ മുറാദുകൾ അതിന്റെ മേലെ എഴുതിയിട്ട് നാളെ ഇൻഷാല്ലാ തങ്ങളുടെ സദസ്സിലേക്ക് കൊണ്ടുവരണം. കൂട്ടുപ്രാർത്ഥന ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും കവറും സ്വീകരിക്കുക, ഇതും സ്വീകരിക്കുക ഇൻഷാല്ലാ. അങ്ങോട്ടോ ഇൻഷാല്ലാ. അപ്പൊ കവറും വാങ്ങുക, പൈസയും കൊടുക്കുക, നാളെ കവർ തിരിച്ചും കൊടുക്കുക ഇൻഷാല്ലാ.
കവർ 500 നോട്ടല്ല സുഖായിട്ട് കവറിലിടാം കാരണം മോഡി നമുക്ക് ചെയ്ത ഒരു ഉപകാരമാ 500 ന്റെ വലിപ്പം കുറച്ചിട്ട് കവറിനാണ് കയറ്റി സുഖായിട്ട് ഇടാം മുൻപ് അന്ന് 500 മടക്കണം ഇപ്പോ ഒന്നും വേണ്ട നമുക്ക് ഏറ്റി അങ്ങ് കേറിക്കോളി അപ്പോ ഇപ്പോ 500 ചേർത്ത് 100 ബിൽദു ആയിട്ടുണ്ട് അല്ലേ 500 ചേർത്ത് 100 ബിൽദു ആണ് ആ ഇപ്പോ കുടുങ്ങിയിട്ടാളെ ഇപ്പോ നമ്മൾ സാധാരണ പണ്ടെല്ലാം എന്താ ചെയ്യ 1000 അതിന്റെ മേലെ 500 അതിന്റെ മേലെ 100 ഇങ്ങനെ ഇങ്ങനെ അടിക്ക് വെക്കല ഇപ്പോ ഈ 100 ഏടിയാ വെക്കണ്ടോ തിരിയുന്നില്ല 500 അടിയിലോ മേലെയോ എവിടെ വെച്ചാലും തവളക്കിട്ട് അവസരട്ട പോലെയുണ്ട് ഇപ്പോ എങ്ങനെ നോക്കിയാലും അലാക്കായിട്ടാണ് ഇൻഷാല്ലാ ബാക്കി എല്ലാത്തിന്റെ നീളം കുറയുന്നു വിചാരിക്കാം ഒരാഗ്രഹം കണ്ടി 1000 കണ്ടിട്ട് മരിക്കണം നടക്കും എന്നുള്ള പോലെ 1000 ഇല്ലല്ലോ ഇപ്പോ അപ്പോ ശവപ്പറമ്പിന്റെ അല്ലെങ്കിൽ ഖബർസ്ഥാനിന്റെ കാവൽ പണിയെടുത്തവൻ അധികാരത്തിലിരിക്കാൻ രാജാവായിട്ട് അങ്ങനെ മന്ത്രിമാരെയൊക്കെ വിളിച്ച് പരിചയപ്പെടൽ തുടങ്ങി മന്ത്രിമാരെയൊക്കെ പരിചയപ്പെടാൻ സഖാഫത്ത് രാജാവിന്റെ മന്ത്രിസഭയിലുള്ള പ്രഗത്ഭനായ രണ്ട് മന്ത്രിമാരാണെന്ന് മുജീബ് ഇമ്രാനും ഞാൻ പറഞ്ഞു ഈ രണ്ട് മന്ത്രിമാരെയും തന്റെ രാജസദസ്സിൽ നിലനിർത്തി എന്താ കാരണം ഇമ്രാൻ ഇസ്രായേലി കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് അപ്പൊ ഇസ്രായേലികൾ തന്നോട് എതിർപ്പ് കാണിക്കരുതെന്ന് പരിഗണിച്ചുകൊണ്ട് തൽക്കാലം ഇമ്രാനെ പിടിച്ചിട്ട് മന്ത്രിസ്ഥാനത്തിന് നിർത്തി മന്ത്രിസ്ഥാനത്ത് പുറത്താക്കിയില്ല ഗ്രാമീണരായ മുഷിബിനെയും മന്ത്രിസ്ഥാനത്തിന് നിർത്തിയിട്ടുണ്ട് അങ്ങനെ മന്ത്രിമാരെ പരിചയപ്പെടുന്ന ചടങ്ങ് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുമ്പോ ഒരു ചെങ്ങായി ഓടിക്കതച്ച് വന്ന് നീണ്ട താടി നരച്ച തലയിലുള്ള ഒരു സാധനം കാക്ക ആ ഇപ്പൊ നര കാണലില്ല നരച്ചതിപ്പം കാണലില്ല വയസ്സന്മാരില്ല ഇപ്പോ ഇവിടെ ഉണ്ട് കുറച്ചെണ്ണോ അൽഹംദുലില്ലാഹ് ദീർഘായുസ്സ് കൊടുത്തട്ടെ ചില സ്ഥലത്ത് വയസ്സന്മാരില്ലാന്ന് എല്ലാ ഗോദ്രേജ് പുതിയ അപ്പളാ തിരിഞ്ഞിട്ടില്ല ആ ഒരു ഗോദ്രേജ് എന്ന് പറഞ്ഞ സാധനം ഇറങ്ങിയിട്ടുണ്ട് ഭാര്യയുടെ തലയിൽ തേക്കുന്നേ കറുപ്പിക്കുന്നേ ഇപ്പൊ എല്ലാ ഗോദ്രേജ് പുതിയ അപ്പിളിയ നല്ല രസമാണ് ചില ചില വയസ്സന്മാരെ കാണാല് രാവിലെ ബാത്റൂമിലേക്ക് പോകുമ്പോ വെളുത്ത നരച്ച കാക്ക ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ കേക്ക് കറുത്ത കാക്ക എന്താ കറാമത്തുള്ള ബാത്റൂമാണ് ഇതെന്ത് കുതിരത്ത് അതിനുള്ളിൽ പോയിട്ട് പെയിന്റ് എല്ലാം അടിച്ച് അടിപൊളിയായിട്ട് വരും ഓരോരുത്തരുടെ തല കണ്ട നല്ല രസമാണ് മേലെ കറുപ്പ് വഴിയിൽ വെളുപ്പ് കടലിലേക്ക് നോക്കിയവനുണ്ട് ആ മീശയെല്ലാം കറുപ്പിച്ചിട്ട് ചെലപ്പോ ഏതൊക്കെ ഒന്ന് കറക്കാൻ ബാക്കിയുണ്ടാവും അതിങ്ങനെ പുറത്തേക്ക് വെക്കണം പള്ളിയില് ലോകത്ത് ആദ്യമായിട്ട് നരവെന്ന തർക്കറിയോ മുടി നരച്ചതായിരിക്കാം മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിമിന്റെ പേര് ഇസ്ലാത്തു വസ്സലാമിന് ഇബ്രാഹിം നബിക്ക് നരവെന്ന പള്ളാനോട് ചോദിച്ചല്ലോ പടച്ചോ ഇതെന്താ കുതിരത്ത് അപ്പൊ പറ അത് മുന്നും വേറെ മച്ചമാർക്ക് നരച്ചിട്ടില്ല അപ്പൊ ഇബ്രാഹിം നബിക്ക് ആദ്യമായിട്ട് നരച്ചു അപ്പൊ അള്ളഹാനോട് ഇതെന്താ സംഭവം അള്ളാഹു പറഞ്ഞു ഇബ്രാഹിം നിങ്ങളെ ഞാൻ ആദരിച്ചതാണ് നിങ്ങളെ ബഹുമാനിച്ചതാണ് അപ്പൊ ഇബ്രാഹിം നബി പറഞ്ഞു അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു അള്ളാഹുവേ ആദരവ് കുറക്കരുത് പിറ്റേന്ന് നോക്കുമ്പോ ഇബ്രാഹിം നബി മൊത്തം നരച്ചു നല്ലോണം നരച്ചു ലോകത്ത് ആദ്യമായിട്ട് നര കറുപ്പിച്ചതാണെന്ന് പറയും സാക്ഷാൽ ഫിർഔനാണ് സാക്ഷാൽ ഫിറോ ഫിറോന്റെ പേര് വെക്കുമ്പോ മൂത്താപ്പാന്റെ പേര് വെക്കുമ്പോൾ ഇരിക്കുന്നിറങ്ങാണ്ട് ആ ഫിറോ ലയനത്തുണ്ടായാലേ അപ്പൊ ഫിറോനാണ് ലോകത്ത് ആദ്യമായിട്ട് നര കറുപ്പിച്ച അപ്പോ ഇപ്പൊ നമ്മളെ നാട്ടില് ഒരുപാട് ഫിറോൻ ഉണ്ട് എത്രയാ ഫിറോൻ അറിയാം പള്ളിയിലല്ലോ ഫുൾ ഫിറോൻ എത്ര ഫിറോൻ റോട്ടമ്മല് ഫിറോൻ പള്ളിയിൽ ഫിറോൻ എല്ലാ അങ്ങാടിയിൽ പൂടി എല്ലാം ഫിറോൻ തന്നെ ഫിറോനെ കൊണ്ടുള്ള കളിയായി പോകും അള്ളാഹു നമ്മളൊക്കെ നല്ല ബോധം തരട്ടെ പടച്ചറപ്പ് നമ്മളെ കാത്ത് രക്ഷപ്പെടുത്തട്ടെ അപ്പൊ ഇവിടെ ഒരു താടിയൊക്കെ നനച്ചൊരു കാക്ക ഓടി വന്നിട്ട് ഇരിക്കുന്ന ഫിറോനിന്റെ കാൽച്ചുവട്ടിൽ സുജൂദ് ചെയ്തു കാൽച്ചുവട്ടിൽ സുജൂദ് ചെയ്തു അപ്പോ ഫിറോൻ കാലുള്ളിലേക്ക് വെച്ചു എന്തിന് ഇയാള് ഭാര്യ അടിക്കേണ്ട പരിപാടി എന്ന് വെച്ചു ആരാണ് ഈ വലീദ് വലീദ് കാലടിയിലേക്ക് വെച്ചു എന്നിട്ട് ഈ ചങ്ങായി എഴുന്നേറ്റപ്പോ ചോദിച്ചു നീ ആരാന്ന് വെച്ചു അതാണ് പറഞ്ഞു ഞാൻ ആരാന്നൊക്കെ പിന്നെ പറഞ്ഞുതരാം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങളൊരു കാര്യം പറയാൻ പറ്റും എന്താ കാര്യം എന്ന് വെച്ചു കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം നിങ്ങളെ ചർച്ചയിലൊന്ന് കേൾക്കട്ടെ അങ്ങനെ വലീദ് എന്ത് ചെയ്തു സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ചോദിച്ചു ഈ ഈജിപ്ത് ഭരിച്ച രാജാക്കന്മാര് ആരൊക്കെയാണെന്ന് വെച്ചു ഈജിപ്തിന്റെ മുൻകാല രാജാക്കന്മാരുടെ പട്ടിക മന്ത്രിമാര് വലീദിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഹാജരാക്കി ഈ പട്ടിക പരിശോധിച്ച കൂട്ടത്തില് ഒരുപാട് രാജാക്കന്മാർ ഈജിപ്ത് ഭരിച്ചിട്ടുണ്ട് പല രാജകുടുംബം ഉണ്ടായിരുന്നു ആ രാജകുടുംബമൊക്കെ പരിശോധിച്ച കൂട്ടത്തില് വലീദിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് സാക്ഷാൽ ഫിറൗനാണ് ഫിറൗൻ എന്ന പേരാണ് ഇഷ്ടപ്പെട്ട ഫിറോൻ ഒരാളുടെ പേരല്ല ഫിറോന് ഒരാളെ പേരല്ല അങ്ങനെ വിചാരിക്കണ്ട ഫിറോൻ ഒരു രാജവംശത്തിന്റെ പേരാണ് ഒരുപാട് രാജാക്കന്മാർ ഫിറൗൻ എന്നറിയപ്പെട്ടിട്ടുണ്ട് ഫിറോൻ എല്ലാവരും കാഫറാണെന്ന വിശ്വാസം നിങ്ങൾക്ക് വേണ്ട
എല്ലാ ഫിറോനും കാഫിറല്ല. യോസഫ് നബിക്ക് തൊട്ടു ശേഷം രാജ്യം ഭരിച്ച വലീദ് ബിൻ റിയാൻ ഫിറൗനാണ്, ഫറോവയാണ്. പക്ഷെ വലീദ് ബിൻ റിയാൻ മുസ്ലിമാണ്. അപ്പൊ എല്ലാ ഫിറോനും കാഫിറാണെന്നുള്ള വിചാരം വേണ്ട. പക്ഷേ ഫറോവ എന്ന രാജവംശത്തിൽ നിന്ന് ഫിറൌൻ എന്ന നാമം വലീദ് സ്വീകരിച്ചു. വലീദ് ഫിറൌനായി. ഈ വലീദ് ഫിറോനായപ്പോ ഈ ഫിറോനാണ്, ഈ വലീദാണ് സാക്ഷാൽ ഫിർഔൻ എന്ന പേരുകൾക്ക് ആരാ നമ്മളെ കൽപ്പത്ത് വന്നത്? ആ ഫിറോൻ ഈ ഫിറോൻ തന്നെ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശത്രുവായ ലോകത്തെ ഏറ്റവും വലിയ തമ്മാടിയായ ഫിർഔൻ, അവനാണ് ഈ വലീദ്. അവൻ വലീദ് എന്ന് പറഞ്ഞ കുട്ടിപ്രായത്തിലുള്ള പേരാണ്. പിന്നെ വലുതായപ്പോ അവൻ അറിയപ്പെടുന്നത് റംസീസ് എന്നാണ്. റംസീസ് രണ്ടാമൻ. റംസീസ് രണ്ടാമൻ എന്ന് പറയുമ്പോ റംസീസ് ഒന്നാമൻ ഉണ്ടാവണ്ടേ? അപ്പൊ ഫിറൌൻ എന്ന് പറയുന്ന ഒരാൾ വേറെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ ചരിത്രത്തിൽ കുറെ ഫിറോനികൾ ഉണ്ടായിരുന്നു. റംസീസ് രണ്ടാമൻ എന്നാണ് ഈ വലീദിനെ പിന്നീട് അറിയപ്പെട്ടത്. റംസീസിനെ പിന്നീട് ഫിറൌനായി അവൻ തന്നെ സ്വയം നാമകരണം ചെയ്തു, ഫിറോനായി അറിയപ്പെട്ടു. ആ ഫിറോനാണ് ഇപ്പൊ ഇരിക്കുന്നത്. സത്യത്തിൽ നമ്മളെ ഫിറോൻ, നമ്മളെ ഫിറോൻ എന്ന് പറഞ്ഞാല് മുടി കറുപ്പിച്ച ഫിറോൻ അല്ല, ഒറിജിനൽ ഫിറോൻ. ഇവേ ഈ വന്നാളോട് ചോദിച്ച്, അല്ല നിങ്ങൾ എന്താ ഇപ്പൊ എന്റെ കാലിന്റെ ചോട്ട് വന്ന് കാട്ടിയെന്ന് വെച്ചു. അന്നേരം ഈ വന്ന സാധനം വേറെ ആരും അല്ല, ഇബ്ലീസാണ്. ഇബ്ലീസ് അടുത്ത് വന്നിട്ട് ഫിറോനോട് പറഞ്ഞു, ഞാൻ ചെയ്തത് സുജൂദാണ്. സുജൂദോ? ആ സാധനം വെച്ചു. അത് അത് റബ്ബിന് കൊടുക്കുന്ന ആരാധനയാണ്, റബ്ബിന്റെ മുന്നിൽ ആരാധിക്കുന്ന ആരാധനയാണ് സുജൂദ്. അപ്പൊ ഫിറോൻ ചോദിച്ചു, ഞാൻ റബ്ബല്ലല്ലോ. അപ്പൊ ഇബ്ലീസ് പറഞ്ഞു, നീ റബ്ബെന്നെ എപ്പോ? പണ്ടേ. എനിക്ക് ഓർമ്മയില്ലല്ലോ, നീ മറന്നുപോയാന്ന്. റബ്ബ് റബ്ബാന്ന് മറന്നുപോയി. അപ്പൊ ഫിറോനോട് ഇബ്ലീസ് പറഞ്ഞെടുത്ത്, നിങ്ങ റബ്ബാന്ന് ജനങ്ങളോട് പറ. അപ്പൊ ഫിറോൻ ചോദിച്ചു, അല്ല പൊട്ട, ഞാൻ റബ്ബാന്ന് പറഞ്ഞ ഇവര് വിശ്വസിക്കോ? അന്നേരം പറഞ്ഞു, ഇവർക്ക് തെളിവേ വേണ്ടു, തെളിവുണ്ടായി എല്ലാരും വിശ്വസിച്ചോളൂ. തെളിവ് തെളിവുണ്ടെങ്കിൽ. പണ്ട് ഒരു ഇലക്ട്രീഷ്യൻ ഉണ്ടായിരുന്നു. ഇലക്ട്രീഷ്യൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തിരിഞ്ഞില്ലേ, ബൾബ് ഇടും, ട്യൂബ് കെട്ടും, മൈക്ക് ഒന്നാക്കുന്നല്ലോ. ഈ ഇലക്ട്രീഷ്യൻ ലോക കുടിയാണ്. ഇവന്റെ മെയിൻ പരിപാടി കുടിച്ചിട്ട് വന്നിട്ട് ഭാര്യക്ക് അടിയാണ്. അടി എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ അടിയാണ്. പെണ്ണുങ്ങനെ കൊള്ളു. ഒരു ദിവസം വന്നിട്ട് ഇവേ കള്ളും കുടിച്ച് വന്നിട്ട് ബാത്റൂം പോയി മൂത്രം ഒഴിച്ചിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് കൊട്ടുപ്പ് തുടങ്ങി അടി. പെണ്ണുങ്ങ ചന്ദ്രൻ ഇന്ന് അടിക്കുന്നു വെച്ച്. എടീ സത്യം പറയടി, ഞാൻ ഇവിടെ ഇല്ലാത്ത നേരം ആരാടി പുതിയ ഇലക്ട്രീഷ്യൻ ഇവിടെ വന്നേ? പെണ്ണുങ്ങ ചേത ഇലക്ട്രീഷ്യൻ എന്ത് കണ്ടിച്ച കാക്ക പറയുന്നു വെച്ചു. ഞാൻ ആ ബാത്റൂമിൽ മൂത്രയ്ക്കാൻ പോയി, ബാതിൽ തുറക്കുമ്പോ ലൈറ്റ് കത്തുന്നു. എന്നിട്ട് ബാതിൽ അടക്കുമ്പോ ലൈറ്റ് ഓഫ് ആകും. ആരാടെ ഈ കമ്പത്തിന്റെ ബൾബ് ബാത്റൂമിൽ ഫിറ്റ് ആക്കിയേ? പെണ്ണും കറിഞ്ഞു ഏത് ബാത്റൂമിൽ ഇങ്ങ കാണിച്ചാൽ തെളിവുണ്ട്. കൂട്ടിക്കൊണ്ടു പോയി തുറക്കടി ബാതിൽ ബാത്റൂമിന്റെ. പെണ്ണും കറിഞ്ഞ് ഭർത്താവാൻ ഞാൻ നോക്കൂല, ചവിട്ടി പല്ലിച്ചളി. ഞാൻ ഫ്രിഡ്ജ് പറഞ്ഞിട്ട് അതിന്റെ അകത്ത കാക്ക അങ്ങ് വെച്ച് കാച്ചീനല്ലേന്ന് ചവിയ. നമുക്ക് ഫ്രിഡ്ജിലാ മൂത്രം വെച്ചിന്. അതാ ഡോർ തുറക്കുമ്പോ ബൾബ് കത്തുന്നു. അപ്പോ അത് പറഞ്ഞാല് ഫിറോനോട് ഇബ്ലീസ് പറഞ്ഞു കൊടുക്കാണ്, തെളിവുണ്ട് തെളിവുണ്ട്. എന്താ തെളിവ്? ഞാൻ പറഞ്ഞുതരാ, നിങ്ങൾ റബ്ബാണെന്ന് ഇവരെ വിശ്വസിക്കലേ പോണ്ടു. അതിന്റെ തെളിവിതാ, ഫിറോന്റെ ചെവിയിൽ പോയിട്ട് ഇബ്ലീസ് പറഞ്ഞുകൊടുത്ത്, ഫിറോൻ പറഞ്ഞു ആഹാ, അതാ തെളിവ്. ഇബ്ലീസ് ദൂരെ മാറിയുണ്ട്. ഫിറോൻ എന്ത് ചെയ്ത്? ഒരുത്തരം വിളിച്ച് ഇവൻ വന്ന് ഇവിടെ നിന്ന് ചെറുപ്പക്കാരൻ ഇവിടെ ഇങ്ങോട്ട് വാടാറുണ്ട്. ഇവനെ ഒത്തിരി വിളിച്ച് രണ്ടാളും ഇവിടെ പിടിച്ചെത്തി. അവരോട് നിങ്ങൾ തിരിഞ്ഞു കിടന്നു പറഞ്ഞു. ഈ രണ്ട് ചെറുപ്പക്കാർ തിരിഞ്ഞു നിന്ന് രാജാവ് പറയല്ലേ, ഇവിടെ ബാക്കെന്ന് ഫിറോൻ എഴുന്നേറ്റ് പറഞ്ഞു, ഞാൻ റബ്ബാണ്, നിങ്ങളുടെ റബ്ബാണ്, രണ്ട് കടാഹത്തിന്റെ റബ്ബാണ്. നിങ്ങൾക്ക് തോന്നും ഞാൻ അല്ല. തെളിവ് കിടന്ന നിങ്ങൾക്ക് വിശ്വാസം വരും. ഇപ്പൊ തെളിവ് വരാറ്. വാള് വലിച്ചൂരി വെട്ട് വലത് ഭാഗത്ത് നിൽക്കുന്ന തല, അവന്റെ തലയങ്ങ് പൊറിഞ്ഞപ്പോ മറ്റോ പൊറിച്ച്. അല്ലെ നീ ബേജാറാവട, നീ പോയി ഇവനോട്. ഇവൻ പോയി, ഇവൻ ഓടുമ്പോ ഫിറോ പറയാണ്, കണ്ടില്ലടാ, കണ്ടില്ലേ, ജീവിപ്പിക്കുന്നവനും റബ്ബ്, മരിപ്പിക്കുന്നവനും റബ്ബ്. ഞാനിതാ ജീവിപ്പിച്ചു, ഞാനിതാ മരിപ്പിച്ചു. ജീവിപ്പിക്കുന്നവനും റബ്ബാണ്, മരിപ്പിക്കുന്നവനും റബ്ബാണ്. ജനങ്ങൾ ഇങ്ങനെ നോക്കി, യാ റബ്ബി, എന്നാ റബ്ബ് അണ്ണാ? ഉടനെ ഇബ്ലീസ് പറഞ്ഞോടുത്ത് എല്ലാരോടും സുജൂദ് ചെയ്യാൻ പറയാറുണ്ട്. എല്ലാരും ഫിറോ പറഞ്ഞു, ചെയ്യണോ സുജൂദാണ്. ഈ നമുക്ക് നിന്നു കൊടുത്ത് ജനങ്ങൾ സുജൂദ് ചെയ്യാന്ന്. ഓരോരുത്തർ സുജൂദ് ചെയ്യുമ്പോ മെല്ലെ മേലോട്ട് വെക്കുന്നു. രാജാവിന് കൊല്ലാൻ തോന്നുന്നുണ്ടോ? അങ്ങ് സുജൂദ് ഫിറോനോ ഇല്ല. ഇപ്പൊ അങ്ങനെ തന്നെ ചില സുജൂദ് ചെയ്യുന്നത്. ചില മക്കളെ സുജൂദ് നെറ്റിയല്ല കുത്തല്, നെറ്റി കുത്തല്ലല്ലേ പുള്ളറ്, തലന്റെ സെൻട്രാ കുത്താ, കുത്തിട്ട് പാന്റിന്റെ കാലിന്റെ അടുത്ത് കൂട്ട ബേക്കോട്ടോ കാലിലുണ്ടേ. ആ ചിലപ്പോ മാത്രല്ല ബേക്ക് കീറിയിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് പറയാൾ നോക്കുന്നുണ്ടോ?
അതുകൊണ്ട് മോനെ റോൾസ് ഇല്ലാത്ത പാന്റ് ഇട്ടിട്ട് പള്ളിയിൽ വരണം. നീ ഇപ്പം തോണ്ടി നോക്കണ്ട, അവർക്ക് നോക്കിയാ. അപ്പോ ഫിറോന് റബ്ബായി സ്വയം അവരോധിക്കപ്പെട്ടു, ഞാനാണ് റബ്ബ് എന്ന ഫിറോന്റെ പാദം. അങ്ങനെ റബ്ബ് നമ്മളെ ഫിറോന്, ഫിറോൻ ഇങ്ങനെ രാജ്യത്ത് കയറി ജീവിച്ച് ഒരു പെണ്ണലം കിട്ടി, മംഗലം കഴിച്ചു. അതിന ഒരു അടിപൊളി പരിപാടിയാണ്, മംഗലം കഴിക്കാൻ തന്നെ നല്ല രസമുള്ള പരിപാടിയാണ്. മംഗലം കഴിക്കല അടിപൊളി പരിപാടിയാണ്. ഇപ്പൊ കണ്ണൂർ തരത്തെ മംഗലം കഴിച്ച് കുടിച്ചിട്ടുണ്ട്. ഓനെ കൊണ്ടുവന്ന ശവപ്പെട്ടിയില്ല, അതിവന്റെ അയൽവക്കാരനാണ്, അതാ ഓന്റെ അപ്പുറത്ത്. ഓനില്ല അങ്ങനെ തലക്കുന്ന ഓന്റെ പേരടി ഞങ്ങൾക്ക് ഓൻ ബമ്പർ പേര. സിറ്റിക്കാരെല്ലാം ഒരു ഒരു പ്രത്യേക ജീവിതം. ആ ഇസ്ലാമിയത്ത് കടന്നു വന്ന ഒരു നല്ല പ്രദേശമാണ് കണ്ണൂർ സിറ്റി. ഒരുപാട് മഹാന്മാർ കിടന്നുറങ്ങുന്ന, സയ്യിദ് മൗലവി ബുഖാരി, ഖത്തസല്ലാഹു സിറൗലിസ് ഒക്കെ കിടന്നുറങ്ങുന്ന മണ്ണാണ് കണ്ണൂർ സിറ്റി. ഹയാത്തുൽ മുഅ്മിനീൻ എന്ന മഹാൻ അവർക്ക് കിടന്നുറങ്ങുന്ന ഖത്തസല്ലാഹു സിറൗലിസ് മണ്ണാണ് കണ്ണൂർ സിറ്റി. ആ ഇസ്ലാമിക പൈതൃകമുള്ള നാട്ടിൽ നിന്നാണ് ഇപ്പൊ ഏറ്റവും വലിയ ഒരു കല്യാണ കുഴപ്പമുണ്ടായത്. മുമ്പെല്ലാം പറയുന്നൊക്കെ കാസർഗോഡാണ് ഇപ്പൊ ഗുലുമാലുണ്ടായത്. ഇപ്പൊ കാസർഗോഡിലേക്കാൾ കൂടുതൽ ഇപ്പൊ കണ്ണൂരുണ്ടായ ഒരു പുയാപ്പണക്കൊടം നാട്ടിലുകള് ശവപ്പെട്ടിയിൽ, ശവപ്പെട്ടിയിൽ കിടത്തിയിട്ട് മൂക്കിന് പഞ്ഞിയെല്ലാം വെച്ചിട്ട് മയ്യത്തോണ്ടിരുമ്പോൾ കൊണ്ടുവന്നു ഒരു പുയാപ്പണ്ണ കൊണ്ടിരുന്ന കോലാത് ഭയങ്കര പ്രശ്നമായി. ഇപ്പൊ കേസാണ് അല്ലേ? ആ ഇപ്പൊ ആ പെണ്ണിന്റെ ഉപ്പ പറഞ്ഞ് കേസ് തീർന്നിട്ട് പോരേ കയറിയാ മതി. ഭൂമം കുടുങ്ങിയിട്ടാണല്ലേ. എന്തെല്ലാം ഗുലുമാല മനുഷ്യന്മാർ ഒപ്പിക്കണത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കല്യാണം ഏത് മതത്തിന്റെയും ഏറ്റവും നല്ല ഒരു സിദ്ധാന്തമാണ് കല്യാണം കഴിക്കുന്നത്. പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും നല്ലൊരു സുന്നത്താണ് കല്യാണം കഴിക്കുന്നത്. അപ്പോ നിങ്ങൾ ചിന്തിച്ചോക്കണം, അമുസ്ലിം സഹോദരങ്ങൾ കല്യാണം കഴിക്കാറുണ്ട്, ക്രിസ്തീയ സഹോദരങ്ങൾ കല്യാണം കഴിക്കാറുണ്ട്, ജൂതന്മാർ കല്യാണം കഴിക്കാറുണ്ട്, പാഴ്സികൾ കല്യാണം കഴിക്കാറുണ്ട്. നിങ്ങൾ ഈ കല്യാണങ്ങളൊക്കെ എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാട്ടെ, മുസ്ലിം ഉമ്മത്ത് എന്ന് പറയുന്നവരല്ലാത്ത എല്ലാവരും അവര് കല്യാണം കഴിക്കുന്നവരുടെ മതത്തിന്റെ കൃത്യമായ ചിട്ടപ്പെട്ട മനുസരിച്ച് ആ ചിട്ടക്കപ്പുറത്ത് അവർ പോകേയില്ല. ഉറപ്പ് താലി കെട്ടി പ്രതിഷ്ഠക്ക് മുന്നിൽ വലം വെച്ച് നടക്കുന്ന ഒരു അമുസ്ലിമായ ഒരു അല്ലെങ്കിൽ ഹൈന്ദവ സഹോദരങ്ങൾ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ആ മതത്തിന്റെ ആചാരത്തിൽ നിന്നു വിട കടക്കൂലവര് ഒരു തെമ്മാടത്തിലെ കല്യാണത്തിൽ നടത്തൂല. മാന്യമായി കല്യാണം കഴിക്കും, മാന്യമായ സദ്യ കൊടുക്കും. ക്രിസ്ത്യാനികളോ അവരങ്ങൾ തന്നെ, നമ്മളോ നമ്മളെ കല്യാണം എന്ന് പറഞ്ഞാൽ പുതിയാപ്പിള ജെ സി ബി പോകുന്ന കാണാ, തെങ്ങും വന്ന് തേങ്ങയും പറിക്കുന്നതാണ്. എല്ലാ കോലവും കിട്ടും നമ്മള്. ആരായി നമ്മള്? ആരാ നമ്മള്? നമ്മൾ ആരാണ്? നമ്മൾ ആരാണെന്ന് നമുക്ക് ബോധമുണ്ടോ? ഉമ്മത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്ത് ഇസ്സത്തുള്ള അഭിമാനമുള്ള ഒരു സമുദായം, ലോകത്ത് ഏത് സമുദായത്തിന് മാതൃക കാണിക്കേണ്ട സമുദായമാണ് നമ്മൾ. ആ നമ്മളാണ് ഏറ്റവും വലിയ കോലം കിട്ടുന്ന വൃത്തികെട്ടവന്മാരായി മാറിയത്. ഏറ്റവും വലിയ വൃത്തികെട്ട് ഇസ്ലാമിക സമൂഹത്തിൽ കല്യാണം കഴിക്കുന്ന ചെറുപ്പക്കാരാണ് നടന്നത്. തോന്നിയാസങ്ങൾ മുഴുവൻ നമ്മളടിയിലാണ്. മറ്റൊരു മതത്തിന്റെ വക്താക്കളും അവരുടെ കല്യാണ ആചാരത്തെ അവർ വികലമാക്കാറില്ല. ഒരു ഒരു മതവും വികലമാക്കാറില്ല അവരുടെ കല്യാണ ആചാരം. കൃത്യമായി മാന്യമായി അവരുടെ മതം പറയുന്ന അവരുടെ സമൂഹം അനുശാസിക്കുന്ന രൂപത്തിൽ അവർ കല്യാണം കഴിക്കണം. നമ്മളാ നമ്മളെല്ലാ തോന്നിയാസവും ചില പുരക്ക് പോയിട്ട് അടിച്ച് പൊളിച്ചിട്ട് അടുത്ത ബെഡ്റൂം എല്ലാം പൊളിച്ച് ക്ലോസറ്റിലെല്ലാം കണ്ണാടി കുപ്പിയെല്ലാം ഇട്ടിട്ടില്ല എന്നാണ്. കണ്ണാടി ചില്ലെല്ലാം കുത്തി നിറച്ചിട്ട് ഇന്ത്യയിലെ മംഗലം എങ്ങനെയാന്നുള്ള പോയാലോ മോനെല്ലാം നോക്കി വെച്ചിട്ട് ഇപ്പോ അടുത്തൊന്നല്ലട്ടാ. ഇവിടെ കുഴപ്പമെന്നേറ്റോ ബാംഗ്ലൂരിൽ പോയിട്ട് നോക്കിയിട്ടല്ലേ. ബാംഗ്ലൂരിൽ പോയിട്ട് അണ്ണാച്ചി എന്നല്ല മലയാളി തന്നെ. ആ നോക്കിയിട്ടുണ്ട്. അള്ളാഹു നല്ലൊരു കുടുംബ ജീവിതം നൽകട്ടെ. എനിക്കല്ല ഓ നോക്കി അയച്ചില്ല. ഓന്റെ പേര് നിങ്ങൾ ഓന്റെ ഭയങ്കര പേരാ. ഓന്റെ പേര് നിങ്ങളുടെ കൂട്ടത്തിലായിരിക്കും ഉണ്ടാവില്ല എന്നറിയാം. ഉറപ്പില്ല. ഓന്റെ ബമ്പർ പേരാണ്. ഓന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. വേണോ? ആ എന്തിന് എനിക്ക് കുഞ്ഞിന്റെ ആ അവന്റെ പേര് ബക്താവർ എന്നാണ്. ബക്താവർ നെറ്റിലടിച്ചോക്ക്. പാകിസ്ഥാനിലെ മൂന്നാലാളുണ്ട്, ഇന്ത്യയിൽ രണ്ടു മൂന്നേ ഉള്ളൂ, വേറൊന്നുമില്ല. ആകെ പിന്നെ മലയാളത്തിൽ ഇങ്ങനെ ഉള്ളൂ, കേരളത്തിൽ. എന്റെ പേര് ബക്താവർ എന്നാണ്. അത് ഉറുദു പേരാണ്. ബക്താവർ എന്ന് പറഞ്ഞാൽ സൗഭാഗ്യവാൻ എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് അവൻ എന്റെ പേര് എത്തിയത്. അപ്പോ ഞാൻ ആദ്യമായിട്ട് കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കേൾക്കണം ഇവരുടെ പേര്. ഈ ഒരു പേര് ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല. ആ എന്നോട് മമ്മാലി പറഞ്ഞു നമുക്കൊരു പുതിയ പാട്ടുകാരൻ വരുന്നുണ്ട്, പേര് ബക്താവർ ആണ്. ഞാൻ വെച്ച് എന്നെ കളിയാക്കിയതായിരിക്കും. വന്ന് നോക്കുമ്പോ സാധനം പോലും അങ്ങനെ തന്നെ, ഓനും അങ്ങനെ തന്നെ. ബക്താവർ അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ. നീളം അത്ര മതി, എന്ത് വരക്കുന്നില്ല.
അപ്പോ ഈ ഫിറോനല്ലേ മംഗലം കഴിച്ചിട്ട് ഇവനിക്ക് അല്ല മക്കളെയും കൊടുത്തു ആര് കൊടുത്തു പടച്ചോൻ കൊടുത്തു ഇവനല്ല ഇവനാ റബ്ബ് റബ്ബിനെ കൊണ്ട് പടച്ചോൻ എന്താക്കി മംഗലം കഴിപ്പിച്ച് എന്നിട്ട് സാക്ഷാൽ അല്ലാഹു ഇവന് മക്കളെയും കൊടുത്തു എന്തിനെന്നറിയോ അല്ല വല്ലാത്തൊരു പരീക്ഷണം കൊടുത്തേ ഫിറോന് മക്കളെ കൊടുത്ത 7 പെൺകുട്ടികൾ ആദ്യത്തെ പെണ്ണ് പെറ്റോക്കുമ്പോ അതിന് വെള്ളപ്പാണ്ട് അപ്പൊ ഫിറോ വിചാരിച്ചത് ഫസ്റ്റ് സാധനം വിചാരിച്ചു അടുത്ത റെഡിയാവും വിചാരിച്ചു അത് അങ്ങനെയാണല്ലോ നമ്മള് പെണ്ണുങ്ങളൊക്കെ ദോശ ചുടുമ്പോ ആദ്യത്തെ ദോശ കല്ലുമല്ലിൽ ഒട്ടി ചലാക്കായി പോകും അപ്പൊ കുത്തി പിരിച്ചിട്ട് അപ്പുറത്തിട്ട് പുതിയ ഒന്ന് ചുടും അത് വൃത്തിയെ കിട്ടുമല്ലോ അപ്പൊ ഫിറോ വിചാരിച്ചത് ഫസ്റ്റ് സാധനം ഇങ്ങനെ ആയിപ്പോയി അടുത്ത നല്ല റായത്തിൽ വരും അടുത്ത് നോക്കുമ്പോ അതിന്റെ അപ്പുറം 7 പെൺകുട്ടികൾ വെള്ളപ്പാണ്ട് പിടിച്ചത് ഒരൊറ്റ ഒന്നില്ല നേരാ പണ്ടോ ഇതെന്തിനാ പടച്ചോ കൊടുത്തെന്നറിയോ ഫിറോവിന് മാത്രം പരീക്ഷണായിട്ടല്ല ഞാൻ റബ്ബാണിക്കെന്ന് ബാധിക്കുന്ന ഫിറോവിന് അവന്റെ ഭാര്യയുടെ ഗർഭത്തിനകത്ത് നേരാ പണ്ണോ ഒരൊറ്റ കുഞ്ഞിന് ഉണ്ടാക്കാൻ ഒന്നും കഴിഞ്ഞിട്ടില്ല പിന്നെ ഓനെങ്ങനെയാ റബ്ബാകുക ഈ ഒരു ചോദ്യം അല്ലാഹു നമ്മുടെ മുന്നിൽ ചോദിക്കുന്നുണ്ട് നമ്മൾ അറിയാൻ ഞാൻ റബ്ബാണ് അന റബ്ബക്കുമല്ല ഖുർആൻ അങ്ങനെ പറഞ്ഞത് ഇവന്റെ വാദം അതിന്റെ സന്ദർഭം വേറെ വരുന്നത് അപ്പൊ പറയാം ഞാൻ നിങ്ങൾ ഏറ്റവും വലിയ റബ്ബാണെന്ന് പറഞ്ഞ ഫിറോനിന് അവന്റെ ഭാര്യയുടെ ഗർഭത്തിൽ നേരാൻ വണ്ണം ഒരു കുഞ്ഞിനുണ്ടാക്കാൻ പറ്റില്ല പിന്നെ അവനെങ്ങനെ റബ്ബാകുക എന്നിട്ട് 7 പെൺകുട്ടികൾ പറഞ്ഞപ്പോ ഫിറോ നിർത്തിവെച്ച് മതിയപ്പ ഇരാന്ത് എന്തിനാ ഇത് ബെരിഞ്ഞല്ല ഇങ്ങനത്തെ ഇനി വേണ്ട മതി ഫിറോനായോണ്ട് എണ്ണ ഉണ്ടാക്കി നമ്മളങ്ങ ഒന്നും മേലെ നിർത്തും നമ്മളിപ്പോ ഒന്നും നല്ല റാഹത്തിന് മക്കള് വന്നിട്ട് തന്നെ ഒന്നും മേലും രണ്ടും മേലും നിർത്തിയിട്ടുള്ളേ അതിനപ്പുറം കൈതില്ല നമുക്ക് പെണ്ണ് പെറാൻ തയ്യാറാകുന്നില്ല നമ്മളെ പെണ്ണുങ്ങളൊന്ന് പ്രസവിക്കാൻ തയ്യാറാകുന്നില്ല എനിക്ക് വേദന എടുക്കാൻ കഴിയുന്നില്ലോ കീറിക്കോ എന്നാ പറയുന്നു ആശുപത്രി കിടത്താ കീറുക കീറിയിട്ട് എടുത്ത് പുറത്തു വെക്കുക ഒരു പെണ്ണ് പ്രസവിച്ചു എന്ന് കേട്ടാ ഇപ്പൊ നമ്മൾ രണ്ട് ചോദ്യം ചോദിക്ക എന്താ ചോദിക്കുന്നത് സുഖപ്രസവാണോ സിസേറിയൻ ആണോ പിന്നത് കുട്ടി എന്താണ് ഈ രണ്ട് ചോദ്യം നമ്മൾ ചോദിക്കും ആ പണ്ടൊക്കെ പെണ്ണുങ്ങൾ പെറ്റപ്പോ സിസേറിയൻ ആണോ എന്നുള്ള ചോദ്യം ഉണ്ടായിട്ടില്ല പെറ്റിനോ കുട്ടി എന്താന്ന് ചോദിക്കാം ഇപ്പൊ ആദ്യത്തെ ചോദ്യം എന്താ സുഖപ്രസവാണോ സിസേറിയൻ ആണോ ഓപ്പറേഷൻ ആണോ സത്യത്തിൽ ഏതാണ് കൂട്ടർ ഈ സുഖപ്രസവോ ഏതാ ആ ഇതാണ് ഒന്നും അറിയണ്ട ഇങ്ങനെ കടക്കാൻ മുറിക്ക കണ്ണോർക്കുമ്പോ ചക്കരട ദിനേശ് കൂടി വെച്ച് നിൽക്കുന്നു എന്ത് സുഖോ അല്ല റാഹത്തല്ലേ ആ പക്ഷേ അത് അവിടെ തീരും ആ സുഖം അവിടെ തീരും ആ നട്ടെല്ലിന് അനസ്തേഷ്യക്ക് ഒരു കുത്തിവെപ്പും വെച്ചിട്ട് ബോധം കിടത്തി ഇതങ്ങ് മുറിച്ചപ്പോ ഒന്നും തിരിഞ്ഞിട്ടില്ല ചക്കനെ കാണുമ്പോ നല്ല റാഹത്ത പിന്നെ ഇതിന്റെ തരിപ്പം പൊളിപ്പെല്ലാം പോകുമ്പോ തീരും അവിടെ സുഖപ്രസവത്തിന്റെ എല്ലാം തീരും പിന്നെ എല്ലാ ഇതിനോട് മരിക്കുന്നവരെ ഉള്ള അവസ്ഥ എന്താ അറിയോ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ പെണ്ണിന്റെ അവസ്ഥ നേരാൻ വണ്ണം ഒന്നും മലർന്നു നടക്കാൻ കഴിയില്ല ഇവിടെ നിന്ന് വേദന ഒന്ന് ചുമക്കാൻ കഴിയില്ല വേദന വരും ഇടക്കിടക്ക് പഴുപ്പ് വരും ഏ എപ്പം നോക്കിയാലും പ്രശ്നം ഇതെങ്ങനെ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല എന്റെ പള്ള നോക്കി 3 മാസം കണക്കൂട്ടി ഇരിക്കണ്ട ആ അതെല്ലാം അറിയാണ്ടായിപ്പോയത് അപ്പോ ഇതെല്ലാം പറഞ്ഞപ്പൊ ഇവരെ പറഞ്ഞാൽ മതി ഞാൻ പറഞ്ഞല്ലേ ഇവരെ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിലും എല്ലാം അറിയോ എനിക്ക് അതെ നല്ല പാവ അൽഹംദുലില്ലാ സാർ മറ്റേത് പോയാലുണ്ട് ഏ അപ്പോ ഇവിടെ പക്ഷെ ഈ സിസേറിയനും സാധാരണ പ്രസവം എന്നുള്ളൊരു വ്യത്യാസമുണ്ട് ഈ രണ്ട് ഒന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ കുഞ്ഞു മറ്റേ സാധാരണ പെറ്റ കുഞ്ഞും കൂടി നടന്നു പോകുമ്പോ നായ് വായിച്ചാല് നായ് ഓടിച്ചാല് ഈ സാധാരണ പെറ്റ ചക്കൻ ഓടി മരത്തു നമുക്ക് ഓടും മറ്റേത് ഓടാ നിൽക്കും കാരണം ഓനിക്ക് ഓടി പോകാൻ അറിയില്ല ഓരോ എടുത്ത് പുറത്തു വെച്ചല്ലേ ഓനാരെങ്കിലും എടുത്തുകൊണ്ട് പോകണോ പോകില്ല മറ്റോന് തട്ടി മുട്ടിയിട്ട് അതാ വായിച്ച് പറഞ്ഞ ഓനിക്കറിയാ വാഞ്ഞിട്ട് പോണോന്ന് ഓൻ വാഞ്ഞു പോകും അള്ളാഹു നമ്മുടെ കൂട്ടത്തിലെ സകല സഹോദരിമാർക്കും ഹൈറായ രൂപത്തിൽ പ്രസവം നൽകുമാറാകട്ടെ ഫിറൌൻ എന്ന വൃത്തികെട്ടവന് 7 പെൺകുട്ടികളെ കൊടുത്തു 7 വെള്ളപ്പാണ്ട് എന്നിട്ട് ഇവ ടെൻഷനോടെ ഇരിക്കുകയാണ് ഒരുപാട് മരുന്ന് കുട്ടികൾ കുടിച്ചു ഒരു മരുന്നും ഫലവത്താകുന്നില്ല പെയിന്റ് വരെ അടിച്ചു നോക്കി നടക്കുന്നില്ല അങ്ങനെ ടെൻഷനിൽ ഇരിക്കുമ്പോ അള്ളാഹു ഒരു മലക്കിനെ നിയോഗിച്ചു മനുഷ്യന്റെ കൊല ഫിറോനിന്റെ മുന്നിൽ മലക്ക് വന്നിട്ട് പറഞ്ഞു അല്ല രാജാവേ എന്താ ഒരു ടെൻഷൻ അപ്പൊ പറഞ്ഞു എനിക്ക് 7 പെൺകുട്ടികളുണ്ട് 7 വെള്ളപ്പാണ് ചികിത്സ ഫലിക്കുന്നില്ല വെളുത്ത് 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 വരുന്നു അപ്പൊ ചോദിച്ചു നിങ്ങൾക്കൊരു ആൺകുട്ടി വേണ്ടേ വേണം ആവുന്നില്ല ആരെയും പറയുന്നു അവിടെയാ പോയന്റ്
കുട്ടി വേണം, പക്ഷേ ആകുന്നില്ല. ആര് പറയുന്നു? റബ്ബ് പറയുന്നു. റബ്ബിന്റെ സിദ്ധാന്തം എന്താണ്? കുൻ ഫയകൂൻ. സൂറത്ത് യാസീൻ. കുൻ ഉണ്ടാവൂ എന്ന് പറഞ്ഞാൽ ഫയകൂൻ അപ്പോൾ ഉണ്ടാകണം. ഇതാണ് അല്ലാഹുവിന്റെ സിദ്ധാന്തം. പക്ഷേ ഈ റബ്ബ് എന്താ പറഞ്ഞേ? ഈ വൃത്തികെട്ടാൻ വേണം, ആകുന്നില്ല. അപ്പൊ പറഞ്ഞു, നിനക്ക് പറഞ്ഞു കൊടുക്കാൻ, നിങ്ങൾക്ക് ഈ ഒരു പെണ്ണില് ആൺകുട്ടികളോ നല്ല കുട്ടികളോ ഉണ്ടാകും എന്ന് എനിക്ക് തോന്നില്ല. നിങ്ങൾ വേറെ ഒരു കല്യാണം കഴിക്കും, ആ ഭാര്യയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മക്കളുണ്ടാവും. അത് അല്ലാന്റെ കുദറത്താണ്. ഇത് ലെക്സ് സോപ്പിന്റെ കമ്പനി പോലെ പുള്ളി പുള്ളിയാ വരിക. അതുകൊണ്ട് ഇത് അവിടെ വെച്ചിട്ട് വേറെ നോക്കുവാറില്ല. എന്നാ ചരിത്രത്തിൽ രസകരമായ സംഭവം നോക്കണെങ്കിൽ, ഫിറോൻ ഈജിപ്തിൽ പെണ്ണുകാണാൻ നടന്നു. പെണ്ണിങ്ങനെ കാണണ്ടേ? രാജാവിന് ഇഷ്ടപ്പെട്ടതിന് പെണ്ണുകാണണ്ടേ? എത്ര സ്റ്റൈലുള്ള പെണ്ണിന് ഫിറോ കാണാൻ പോയാല് ഫിറോവിന്റെ കണ്ണിൽ അള്ളാഹു കാണിച്ചു കൊടുക്കും വിരൂപ രൂപത്തില്. ഇപ്പൊ ഫിറോന് ഇഷ്ടപ്പെടില്ല, നല്ല സ്റ്റൈലും കുട്ടിയായിരിക്കും, കൊണ്ടുപോയി അയാൾക്ക് ഇഷ്ടം ഉണ്ടാവും. പക്ഷെ ഫിറോന് ഇഷ്ടപ്പെടും, കാരണം ഫിറോനെ കണ്ടെന്താ വിരൂപ. അങ്ങനെ ഫിറോ വന്ന് ടെൻഷനോടെ ഇരുന്ന് അപ്പൊ മലക്ക് വീണ്ടും വന്നിട്ട് ചെന്തേ പെണ്ണുകാണാൻ പോയിട്ട് എന്തായി? നമ്മളെ നാട്ടിൽ നിന്ന് ഒരു മര്യാക്കള് പെണ്ണില്ല എന്ന് ഒന്ന് ലെവലില്ല. അപ്പൊ മലക്ക് വെച്ച് റബ്ബിനൊന്നും ഉണ്ടാക്കിക്കൂടെ വെച്ച്. അപ്പം പറഞ്ഞ അത് പെട്ടെന്നൊന്നും നടക്കൂല. അപ്പൊ മലക്ക് പറഞ്ഞു കൊടുത്ത്, നിങ്ങൾ ഈ അന്വേഷിക്കാൻ നിൽക്കണ്ട, ഒരടിപൊളി പെങ്കുട്ടുണ്ട് നാട്ടിൽ. ആരാന്ന് വെച്ചു? നിങ്ങളെ മന്ത്രിയിലെണ്ട് പെണ്ണുണ്ട്, ആ മുസാഹിമിന് ഒരു മകളുണ്ട്, സുന്ദരി അവളെ പുലാരുണ്ട്, അതിൽ നല്ലൊരു ഭാവിയും നിൽപ്പുണ്ട്. രാജനു പറ്റിയ പെണ്ണുണ്ട്, പ്രിയമന്ത്രിതൻ വീട്ടിൽ പെണ്ണുണ്ട്, സുന്ദരി അവളെ പുലാരുണ്ട്, അതിൽ നല്ലൊരു ഭാവിയും നിൽപ്പുണ്ട്. ആസിയ ബീബിയെ മോഹിച്ച് ഇവനാശയ വനവും കൊതിവെച്ച്, ആസിയ ബീബിയെ മോഹിച്ച് ഇവനാശയ വനവും കൊതിവെച്ച്, ആഗ്രഹം രക്തത സാധിച്ച് കാരാഗ്രഹമായത് ഖേദിച്ച്. രാജനു പറ്റിയ പെണ്ണുണ്ട്, പ്രിയമന്ത്രിത വീട്ടിൽ പെണ്ണുണ്ട്, സുന്ദരി അവളെ പുലാരുണ്ട്, അതിൽ നല്ലൊരു ഭാവിയും നിൽപ്പുണ്ട്. നിങ്ങളെ പ്രധാനമന്ത്രി ഇമ്രാനില്ലേ? ഇമ്രാൻ ഒരു അനുജനുടെ സഹോദരൻ, മുസാഹിം എന്നാണ് പേര്. ആ മുസാഹിമിന് ഒരു പെൺകുട്ടിയുണ്ട്, അതിസുന്ദരിയായ മോളാണ്, ആസ്യ ബീബി എന്ന പേര് എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ഇവൻ കാണാണ്ടിരിക്കാൻ വേണ്ടി ആസ്യ ബീബിനെ ഒളിപ്പിച്ചു. എന്നാ അല്ല തന്നെ പറഞ്ഞു കൊടുത്തത്, ആ ഒരു സാധനം ഉണ്ട്. കാരണം ആസ്യ ബീബി ഫിറോന്റെ കൊട്ടാരത്തിൽ വരണം എങ്കിലേ പിന്നീട് മൂസാ നബിക്ക് അവിടെ ചാൻസ് ഉള്ളൂ. അതുകൊണ്ടാണ് ഉടനെ ഫിറോൻ ഇമ്രാനെ വിളിച്ചു, ഇമ്രാനേ, ഞാൻ ഈ ദിവസം ഓരോ പോരയ്ക്ക് ഒരു പെണ്ണ് കാണാൻ നടക്കുമ്പോ ഇന്റെ പോരയിൽ ഇത്ര നല്ലൊരു പെണ്ണുണ്ടായിട്ട് എന്നോട് വിവരം പറഞ്ഞ വെച്ച്. അപ്പൊ ചോദിച്ചു, ആരാ മഹാരാജ? നിന്റെ അനുജനൊരു മകളുണ്ടല്ലോ അല്ലേ? ആസിയാബി ആസിയ എന്ന് പറഞ്ഞ ഉണ്ട്. ആ എന്നാ ഞാൻ മകളെ കേൾക്കാൻ തീരുമാനിച്ചു, കാണാനും പറ്റില്ല, പോയിട്ട് പറഞ്ഞു പോലെ. ഇമ്രാൻ പോയി മുസാഹിമിനെ കണ്ടിട്ട് പറഞ്ഞു, ഒളിപ്പിച്ചതല്ല അലാക്കായി, എന്തേ അലാക്കാരോ പറഞ്ഞു കൊടുത്ത് വിവരം അറിഞ്ഞു. അതുകൊണ്ട് ആസിയാബിബിയെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അപ്പോ മൂപ്പര് പറഞ്ഞു, ഉപ്പ പറഞ്ഞു, മുസാഹിമ പറഞ്ഞു ജ്യേഷ്ഠനോട് വിളിച്ച, എനിക്ക് തോന്നില്ല ആസിയ സമ്മതിക്കൂന്ന്. വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്, ഏതായാലും ഇവൻ കെട്ടാൻ തീരുമാനിച്ചതാ, സമ്മതിച്ചാൽ ഇല്ലെങ്കിൽ ആ നമുക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആസിയാബിബിയെ വിളിച്ചിട്ട് ഉപ്പ പറഞ്ഞു, മോളെ നിനക്കൊരു പുതിയ ആലോചനയുമായിട്ടാണ് മൂത്താപ്പ വന്നത്. അപ്പൊ ആസിയാബി പഴയ കാലത്തെ പെൺകുട്ടിയാണല്ലോ, അവർ നാണിച്ചിട്ട് ഇങ്ങനെ തലയും താറ്റി നിന്നു. അപ്പൊ പറഞ്ഞു, മോളെ ആരാണ് നിനക്ക് കൊണ്ടുവന്ന പുതിയാപ്പിളാന്ന് അറിയണോ? ആരാ? സാക്ഷാൽ ഫിറോനെ പേര് കേട്ടപ്പോ ആസിയാബി ഉപ്പാനോട് വെച്ച്, എന്റെ ഉപ്പ ആ പടച്ചോന്ന് ബാധിക്കുന്ന ചങ്ങായിക്ക് എന്നെ കെട്ടിച്ചു കൊടുത്തിട്ട് ഓ പടച്ചോന്ന് ഞാൻ പടച്ചോത്യ, അത് നടക്കൂല ഉപ്പ, വേറെ ആരെങ്കിലും നോക്കുന്നുണ്ട്. അന്നേരം ഉപ്പ പറഞ്ഞു, മോളെ നീ സമ്മതിക്കുന്നില്ലെങ്കിൽ കല്യാണം നടക്കൂല, ഞാൻ കഴിച്ചു കൊടുക്കൂല. പക്ഷെ നീ അറിയേണ്ട കാര്യം എന്താ അറിയോ? ഇത് നടന്നില്ലെങ്കിൽ നിന്റെ മൂത്താപ്പ ഇമ്രാൻ ബാക്കി ഉണ്ടാവില്ല, ഞാനും ഉണ്ടാവില്ല, ഞങ്ങൾ രണ്ടിനെയും കൊല്ലു, എന്നിട്ട് നിന്നെ കൊണ്ടുപോകും. ഏതായാലും നിന്നെ കൊണ്ടുപോക്കോനെ ഉറപ്പാന്നാണ്. അപ്പൊ ആസൈ പറഞ്ഞു, അങ്ങനെയാ, എന്നൊരു കാര്യം ചെയ്യും, വെറുതെ ഞാൻ കാരണം നിങ്ങളെ റൂഹ് കളയണ്ട, ഏതായാലും എന്നെ കൊണ്ടുപോകല്ലോ. അപ്പൊ കൊണ്ടോട്ടെ, എന്റെ മനസ്സവനെ കീഴ്പ്പെടുത്താൻ പറ്റൂല, ശരീരം കീഴ്പ്പെടുത്തിയാലും മനസ്സവനെ കീഴ്പ്പെടുത്താനാവൂല. വിവരം ഇമ്രാൻ ഫിറോൻ അറിയിച്ചു. ഫിറോൻ ആസിയ ബീബി മംഗളം കഴിക്കാൻ തീരുമാനിച്ചു. അടിപൊളി കല്യാണം ഈജിപ്ത് രാജ്യത്ത്. ആസിയ ബീബി ചമഞ്ഞാനെ മണിമംഗകളൊപ്പന വെച്ചാനെ മാരണിതാ ഫിറൗനാണ് മഹാരായിരം പത്ത് പവനാണ് കൂടിയവർ മധുഘോഷങ്ങൾ കുറിച്ചാർത്തിയ സുന്ദര നിമിഷങ്ങൾ കൽബിൽ വിഷാദങ്ങൾ
കലമാലിന്റെ കണ്ണ് സജലങ്ങളെ ആസിയ ദേവി ചമഞ്ഞാനെ മണിമംഗകളൊപ്പന വെച്ചാനേ മാരനിതാ ഫിർഔനാണെ മഹറായിരം പത്ത് പവനാണേ കൂടിയവർ മധുഘോഷങ്ങൾ കുറിച്ചാർത്തിയ സുന്ദര നിമിഷങ്ങൾ നായകൻ കൈവിൽ വിഷാദങ്ങൾ കലമാലിന്റെ കണ്ണ് സജലങ്ങൾ ആസിയബീബിയെ കല്യാണം കഴിച്ചിട്ട് ഫിറോൻ രാജകൊട്ടാരത്തിൽ കൊണ്ടുപോയി ഫിറോന്റെ കൊട്ടാരത്തിൽ അടിപൊളി ബെഡ്റൂം ആസിയബീബിക്ക് തൊട്ടപ്പുറത്തെ ബെഡ്റൂമിൽ മറ്റേതുണ്ട് ഏത് ഏഴ് പുള്ളിപ്പുലിന്റെയും അപ്പുറത്തുണ്ട് വന്യമൃഗ സംരക്ഷണ കേന്ദ്രം ആസിയബീബിനെ കൊണ്ടുപോയി ഇരുത്തിയ റൂമിൽ രാത്രി ഫിറോൻ പോവാണ് ഈ അലാഖിന്റെ കാക്കണ്ടല്ല രാത്രി ആസിയബീബിന്റെ അടുത്തേക്ക് ഒരു പുതിയ പുതിയ ആയിട്ട് പോവാണ് പൊഞ്ചിലി യാ റബ്ബേ ഇവന് ഇവനെന്താക്കിയെന്നറിയോ നല്ല അടിപൊളി വസ്ത്രമൊക്കെ ധരിച്ച് കുപ്പായൊക്കെ ഇട്ടിട്ട് പുതിയാപ്പിളയായിട്ട് ആസിയബീബിന്റെ റൂമിലേക്ക് വരുന്ന വരവ് ിടക്കും അറവനയുടെ ധിനിധിമാ തടിമിടുക്കും ചുറുചുറുക്കും മുഹബത്തിന്റെ സരികമാടിക്കും പിടപിടക്കും അറവനയുടെ ധിനിധിമാ തടിമിടുക്കും ചുറുചുറുക്കും മുഹബത്തിന്റെ സരികമാഹമാ കുളിരുക്കോരും മോഹമാ കനവിലേതും സുദിനമാ കരളിലോ കരളിലോ കതിരൊളി അരയിലോ അരയിലോ ചുറവണയുടെ കുഞ്ചന് ആസിയബീബിയിരിക്കുന്ന മുറിന്റെ പുറത്തു പോയിട്ട് അലാഖിന്റെ കാക്കങ്ങനെ നോക്കി സ്വയം പറയാ ഓ ഞാൻ എന്തൊരു ഭാഗ്യവാനായ വർച്ചവനാന്ന് ഭാഗ്യം കൊടുക്കുന്ന വർച്ചവൻ വേറെ നീ പകയൻ ഇതുവരെ എഴുതിയിട്ടില്ലേ എന്നിട്ട് ഇവരെന്താ ചെയ്തറിയോ ഇവന്റെ ബഹുമാനപ്പെട്ട വലത്തേക്കാലം എടുത്തിട്ട് റൂമിലേക്ക് വെച്ച് ആസിയബീബിയോട് ഇരിക്കുന്നുണ്ട് എന്നിട്ട് ഇടത്തക്കാലം കൂടി പൊക്കി അങ്ങ് വെച്ചപ്പോ ആസിയബീബിക്ക് കേൾപ്പിക്കാതെ ഫിറൗനിനെ കേൾപ്പിച്ചുകൊണ്ട് ഒരു ആശരീരി വന്നു ഏ ഫിറൗൻ നിന്റെ ഒടുക്കത്തിന്റെ തുടക്കം ഇതാ കുറിക്കപ്പെട്ടിരിക്കുന്നു നിന്റെ തറക്കല്ലിന്റെ ആണിക്കല്ല് പിഴുതെടുക്കാൻ സമയമായി ഇത് കേട്ട ഫിറൗൻ അട്ടഹസിച്ച് പറഞ്ഞിട്ട് പുറത്തേക്ക് കൂടി പുറത്തിങ്ങനെ നിന്നിട്ട് നാലു ഭാഗം നോക്കി എന്റെ ആസിയബീബിനെ നോക്കി ആസിയബീബിക്ക് പ്രശ്നമൊന്നുമില്ല അപ്പൊ തോന്നി ഞാൻ കേട്ടതാണോ രണ്ടാമത് കയറി രണ്ടാമത് ഇതേ സൗണ്ട് പിന്നെയും പുറത്തിറങ്ങി പുറത്തിറങ്ങുമ്പോ പ്രശ്നമില്ല അകത്ത് വരുമ്പോ സൗണ്ട് വെക്കുക ഫിറോൻ ജി ഒന്നും കൂടി കയറി വെക്കാറ് മൂന്നാമത് സൗണ്ട് കേട്ടില്ല പക്ഷെ ഈ രണ്ട് സൗണ്ട് എന്ത് ഉണ്ടായിരുന്നു ഫിറോനിന്റെ നാടി ഞരമ്പുകൾ തളർന്നു പോയി നാടി ഞരമ്പ് തളർന്നു നാട് കാരണം ഒരു ഭാര്യയും ഒരു ഭർത്താവും ഒരു ഭാര്യ ഭർത്തൃ ബന്ധം നടക്കണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ നാടി നരമ്പുകൾ വിജൃംഭിക്കണം അവ സത്യത്തിൽ ഫിറോന്റെ നാടി നരമ്പ് തളർന്നുപോയി ഫിറോൻ ആസിയബീബിന്റെ അടുക്കൽ വന്ന് ഇങ്ങനെ നിന്ന് ആസിയബീബി ഇങ്ങനെ നോക്കി എന്ത് മാപ്പിള ഇരിക്കുന്നില്ല ഇങ്ങനെ നോക്കിട്ട് വെച്ചു ഫിറോൻ പറഞ്ഞു ആസിയബീബിയുമായിട്ട് ഒരു ഭാര്യയോ ഒരു ഭർത്താവുമായിട്ട് ഒരു ബന്ധവും ഫിറോൻ ഇല്ല കാരണം ആസിയബീബി ഫിറോന്റെ ഭാര്യയല്ല അല്ല ആസിയബീബിക്ക് ഒരു ഭർത്താവ് കാത്തിരിക്കുന്നുണ്ട് വിശുദ്ധമായ സ്വർഗ ലോകത്ത് അതുകൊണ്ട് ഫിറോനെ സംബന്ധിച്ച് ആസിയബീബി തൊടാനാവൂല മുക്കിയ ഇതമില പടിവിനിലൂടെ അവൻ മടുത്തുള്ള നബിമത് കുറയുവൻ ഹൃദയ മറതിയെ തുറതിസി മറുതവർ കല്യാണമേപ്പോ നബി മോദീര ചൂടി നടത്തിടുമം ഭവനിമ്പമിളമ്പിയ മുമ്പരേ ഷഫിയുള്ള കല്യാണമേ മാതാബി ആമി നാനബി
செஞ்சல் கொஞ்சல் மொஞ்சில் மஞ்சிகள் ஆசாபிபியை சம்பந்தோம் சொர்க்கலோகத்தில் கல்யாணம் சொர்க்கத்தில் ஆதத்தை சடங்கு அதுதானோ சொர்க்கலோகத்தில் മനുഷ്യന്മാരെ സ്വർഗത്തിലേക്ക് നരകത്തിലേക്കും അള്ളാഹു മാറ്റിക്കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് സ്വർഗം നൽകുമാറാകട്ടെ. സ്വർഗത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ സ്വർഗത്തിൽ ആദ്യത്തെ ഒരു പൊതുപരിപാടി എന്താ? ആദ്യമായിട്ട് സ്വർഗത്തിൽ അള്ളാഹു സ്വർഗത്തിൽ കയറിയ മുഴുവൻ മനുഷ്യന്മാർക്കും അള്ളാഹു കൊടുക്കുന്ന സ്വീകരണമുണ്ട്. ഒരു സ്വീകരണം, അടിപൊളി സ്വീകരണം. ആ സ്വീകരണം ഫസ്റ്റ് പരിപാടി അന്ന് പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കല്യാണം. ആസിയാബി മറിയമ്പി വെറുതെ അള്ളാഹുഖമ്മ ഈ രണ്ടു പേരെയും റസൂലുള്ള കല്യാണം കഴിക്കലാണ് സ്വർഗത്തിൽ ആദ്യത്തെ പരിപാടി. അള്ളാഹു നമ്മളെ ആ കല്യാണത്തിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം തരുമാറാകട്ടെ. നരകത്തുനിന്നും മനുഷ്യന്മാർ സ്വർഗത്തിൽ വരും പിന്നീട്, പക്ഷെ അവർക്ക് ആ ഭാഗ്യം ഉണ്ടാവില്ല. റസൂലുള്ളാന്റെ കല്യാണത്തിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം അവർക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് അള്ളാഹു നമ്മളെ ആ വിശുദ്ധ കല്യാണത്തിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ അങ്ങനെ ദ്വാരക്കത്ത്. അതുകൊണ്ട് ഫിറോന്റെ ഭാര്യയായിട്ട് ഇവിടെ ആസിയാബി വന്നിട്ടുണ്ട്. പക്ഷെ അതെന്തിനാ? മൂസാ നബിക്ക് വളരാനാണ്. കുഞ്ഞ് വരാൻ ഇവിടെ ഉണ്ട്, അതുകൊണ്ട്. പക്ഷെ ഫിറോനോ ആസിയാബിയെ സംബന്ധിച്ചിടത്തോളം തൊട്ടിട്ട് പോലുമില്ല. പക്ഷെ ഭയങ്കര സ്നേഹമാണ്. സ്നേഹം എന്ന് പറഞ്ഞാലും ഭയങ്കര സ്നേഹമാണ്. ആസിയാബി രാത്രി എഴുന്നേറ്റിട്ട് ഇപ്പം പകലായി എന്നുണ്ടെങ്കിൽ ഫിറോൻ പറയും ഇപ്പം പകലായി ഇനി വയ്യ രാത്രി ആവുന്നില്ല. അങ്ങനത്തെ പൊട്ടനായി. ഒരു ദിവസം ആസിയാബിയുടെ കൂടെ കിടക്കാണ് ഈ ശൈത്താൻ. ഫാദിരാക്ക് ആസിയാബിയുടെ ഒച്ച കേട്ടിട്ട് എഴുന്നേറ്റ് നോക്കുമ്പോ ഈ അലാഖിന്റെ ഹംക്ക് ആസിയാബിയുടെ സൈഡിൽ കുത്തിയിരുന്നിട്ട് പെരടി ഇങ്ങനെ പുടിച്ചിട്ട് കരയുന്നു. ആസിയ വെച്ച് എന്തേ ഭർത്താവ് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ആസിയാ ഞാനൊരു കിനാബ് കണ്ടാസിയാ, കിനാബ് കണ്ടാസിയാ. പടച്ചോ തിരിച്ചടി തുടങ്ങി. സക്കാഫത്തിന് കിനാബ് ചോദിച്ചാൽ പടച്ചോ താ ഇപ്പടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ചോദിച്ചു, കിനാബ് ഉണ്ട് കാക്കാ പെരടി പിടിക്കുന്നു ചോദിച്ചു. അന്നേരം പറഞ്ഞു, പൊന്നാരാസിയാ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ടാണ് റൗലത്തിന്റെ മോനെന്ന് പറഞ്ഞാൽ മാറി പിടിച്ച് ഭരിച്ച് നിലത്തിട്ട് ഒരച്ച ചവിട്ടാസിയാ പെരടിക്ക്. കണ്ടത് കിനാബാണെങ്കിൽ കിട്ടിയ ചവിട്ട് ഒറിജിനലാണ് ആസിയാ. എന്നിട്ട് ചോദ്യം, ആസിയാ നീ ചവിട്ടിയാ? ആസിയാ വെച്ച് വേറെ ദുര്യാവിന്റെ നല്ല ക്ലോസറ്റ് ഒന്നും ഇല്ല. ചവിട്ടേ ചവിട്ടണ്ട ഒരു പേരടി. എന്നിട്ട് നാളെ സ്വപ്ന വ്യാഖ്യാതാക്കളെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് ചോദിക്ക്, ചവിട്ടിയാളെ കിട്ടു നിങ്ങൾക്ക് തിരിച്ച് ചവിട്ടാറ്? പിറ്റേന്ന് രാവിലെ സഖാവത്തിന് അർത്ഥം പറഞ്ഞു കൊടുത്ത 30 സ്വപ്ന വ്യാഖ്യാതാക്കൾ ഫിറോൻ വിളിച്ചു വരുത്തി. കാരണം എന്താ അറിയോ? അവര് പറഞ്ഞ അർത്ഥം കൃത്യാണെന്ന് ആർക്കറിയാ? ഫിറോൻ അറിയാ. കാരണം അത് കേട്ടോണാലിപ്പൻ സംഭവിച്ചൊക്കെ കൃത്യാണല്ലോ. അവരെ 30 ആളെയും വിളിച്ചു വരുത്തി. ഫിറോൻ ഇങ്ങനെ പെരടിയും പിടിച്ചിട്ട് വന്ന്. അപ്പോ ഒരുത്തം പറഞ്ഞു, ഓ ചെരിഞ്ഞോൻ പെരുന്നാന്ന് പറഞ്ഞു. അവിടെ വന്ന് ഇരുന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ കിനാബ് കണ്ടിട്ട്. എന്താ കണ്ട വെച്ചു? കണ്ട കിനാബ് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അർത്ഥം ഒന്ന് പറഞ്ഞാർ ആ ചവിട്ടിയോ എനക്കൊന്ന് കിട്ടണം എന്നാണ്. ഇവര് പറഞ്ഞു, ഇത് രാജാക്കന്മാർ കാണുന്ന കിനാബല്ലാത്ത വല്ലാത്ത കിനാബ്. അർത്ഥം നാളെ പറഞ്ഞു തരാം, നാളെ പറഞ്ഞുതരാം. ഇതന്നെ സഖാബത്തോടും പറഞ്ഞത്, നാളെ പറഞ്ഞുതരാം. ആയിക്കോട്ടെ. എന്നാല് സഖാബത്തിന് അള്ളാഹു ഒറ്റ കിനാബ കണിച്ചു കൊടുക്കും. ഫിറോനോ രണ്ട് കിനാബ. പിറ്റേന്ന് രാത്രി ആസിയാബിനോട് കൂടെ കിടക്കണം. ആ രാത്രി അള്ളാഹു ഒരു കിനാബ് കണിച്ചു. ഇവൻ ഫിറോന് ഈജിപ്ത് കൊട്ടാരത്തിലെ കിടക്കണം. ബൈത്തുൽ മുഖദ്ദസിൽ നിന്നൊരു തീ മേലോട്ട് ഉയർന്നു. ആ തീ ആകാശത്തിലൂടെ പറന്നു വന്ന് ഈജിപ്തിൽ ഇറങ്ങി. തീ ഈജിപ്തിൽ ഇറങ്ങലോടുകൂടി തീ പിടിക്കാൻ തുടങ്ങി. ഈജിപ്ത് മൊത്തം കത്തുകയാണ്. പക്ഷെ കത്തുന്നതിലുണ്ട് രസം. ഒരൊറ്റ ഇസ്രായേലിന്റെ വീട്ടിനും തീ പിടിക്കണില്ല. ഇസ്രായേലികൾ എന്ന് പറഞ്ഞാൽ ആ കാലത്തെ മുസ്ലിങ്ങളാണ്. ഇസ്രായേൽ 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 മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഒരു പേരാണ് ഇസ്രായേൽ. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അറബിയിൽ അബ്ദുള്ള എന്നാണ് അർത്ഥം, അള്ളാഹുവിന്റെ അടിമ. ഇസ്രു എന്ന് പറഞ്ഞാൽ അല്ലാഹ്, ഈൽ എന്ന് പറഞ്ഞാൽ അടിമ. അപ്പോ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടിമ എന്ന അർത്ഥത്തിലാണ് ആ വാക്ക്. അപ്പൊ അന്നത്തെ മുസ്ലിങ്ങളുടെ പേരാണ് എന്ത്? ഇസ്രായേൽ. ഇന്നത്തെ ഇന്നത്തെ ഇസ്രായേൽ ഇന്നത്തെ ജൂതന്മാരാണ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷപ്പെടുത്തട്ടെ.
ഇസ്ലാമിന്റെ എക്കാലത്തെയും ശത്രുക്കൾ ജൂതന്മാരാണ്. എക്കാലത്തെയും ശത്രുക്കൾ ജൂതന്മാരാണ്. ഖിയാമ നാളിൽ ദജ്ജാൽ പോലും ജൂതന്മാരിൽ പെട്ടതാണെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ ദജ്ജാൽ പോലും ജൂതന്മാരെ കൊടുത്തപ്പെട്ടതാണ്, ജൂതന്റെ പെട്ടതാണ് ദജ്ജാൽ. ദജ്ജാൽ കടന്നു വരുമ്പോൾ ആദ്യം തന്നെ 70,000 ജൂതന്മാരുടെ അകമ്പടിയോടെയാണ് ദജ്ജാൽ കടന്നു വരിക എന്ന് പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ എക്കാലത്തിന് അവരാണ്. അള്ളാഹു അവരുടെ അവരുടെ കൈകളിൽ നിന്ന് ഇസ്ലാമിക സമൂഹത്തെ രക്ഷപ്പെടുത്തി തരട്ടെ. അപ്പോ ഈ ജൂതവർഗ അന്നത്തെ മുസ്ലിങ്ങളായ ഇസ്രായേലി അവരുടെ വീട്ടിനൊന്നും തീ പിടിക്കുന്നില്ല. തീ കംപ്ലീറ്റ് ഫിറോന്റെ പക്ഷം. ഫിറോന്റെ പക്ഷം കോപ്റ്റിക് കോപ്റ്റിക് വംശക്കാരുടെ പുറക്ക് തീ പിടിക്കണം. അവസാന തീ വന്ന് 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 കൊട്ടാരത്തിൽ തീ പിടിച്ചു. കൊട്ടാരത്തിനുള്ളിൽ ഫിറോൻ കിടക്കുന്ന ബെഡ്റൂമിലേക്ക് തീ ഒരു ബൂമറാങ്ക് പോലെ കയറി. കൊട്ടാരത്തിൽ മൊത്തം തീയാണ്. ഫിറോൻ ഇങ്ങനെ കടന്നിട്ട് അങ്ങോട്ട് ഇങ്ങനെ തലയടിച്ച് കരിയാണ്. തീ ഇങ്ങനെ പിടിച്ചിട്ട് ഫിറോന് തീ പിടിച്ചു. ആസിയാ ബിബിക്ക് തീ പിടിക്കണില്ല, തൊടുന്നില്ല. അപ്പൊ ഫിറോ കടന്നിട്ട് ഇങ്ങനെ പറയാണ്, ആസിയാ എനിക്ക് തീ, എനിക്ക് തീയില്ല, എനിക്ക് തീ, എനിക്ക് തീയില്ല, എനിക്ക് തീ, എനിക്ക് തീയില്ല. ആസാബി ഉറക്കം ഞെട്ടി നോക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, എനിക്ക് തീ, എനിക്ക് തീയില്ല, എനിക്ക് തീ, എനിക്ക് തീയില്ല. ആസാബി തോണ്ടി പറഞ്ഞു, ശരി എന്നെ, നിങ്ങൾക്ക് വിരാന്ത്, എനിക്കില്ല, നിങ്ങൾക്ക് ഭൂലോകം വിരാന്ത്, എനിക്ക് തീരയില്ല. എന്നിട്ട് ഈ പകയെ കണ്ണോർന്നിട്ട് പറഞ്ഞു, ആസിയാ മൊത്തം തീ തുറന്നു. ആസിയെ പറഞ്ഞു, എന്തെന്നാന്ന് കാക്ക, ഓരോ സ്വപ്നം കണ്ട് മനുഷ്യർ പിരാന്താക്കാൻ അരങ്ങാണ്ട് കിടക്ക തീക്കുള്ളി എടുത്ത് കുത്തും ഞാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ആസിയാ മൊത്തം തീ പിടിച്ച്, എനിക്ക് തീയില്ല, എനിക്ക് തീയുണ്ട്. അപ്പൊ ആസിയ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നാളെ മറ്റൊരു പേര് പോലെ അർത്ഥം ചോദിക്കാൻ, അപ്പൊ അത് കൂടി ചോദിക്കും. എന്നിട്ട് ആരാ തീ വെച്ചെന്ന് ചോദിച്ചിട്ട് അയാളെ പറഞ്ഞു, നിങ്ങൾ തീ വെച്ചോ. പിറ്റേന്ന് രാവിലെ സ്വപ്ന വ്യാഖ്യാതാക്കളൊന്നും ഇരുന്നപ്പോ ഫിറോൻ പറഞ്ഞു, നിക്കേ ഇന്നത്തെ പറയല്ല, ഇന്ന് വേറെ കണ്ടിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ ഒരുത്തൻ പറഞ്ഞു, നിങ്ങൾക്ക് വേറെ പണിയില്ല കാക്ക, ദിവസം ഓരോന്ന് കാണണ്ടെന്നാ, എന്താ കണ്ടത്? അതും പറഞ്ഞു കൊടുത്തു. രണ്ട് സ്വപ്നവും ചേർത്ത് വെച്ചുകൊണ്ട് സ്വപ്ന വ്യാഖ്യാതാക്കൾ ഒരു അർത്ഥം പറഞ്ഞു കൊടുത്തു ഫിറോനെ. സ്വർണക്കൂട്ടിലെ വർണ്ണ പൈകിളി സ്വപ്നത്തിൻ താഴീർ പറഞ്ഞിടുന്നേ. സന്തതിയെന്നൊരു സുന്ദര പയ്യന്റെ കയ്യാലേ മരിക്കും മഹാരാജാവേ. കേട്ടരിശം പൂണ്ടരശനിലെന്ന് കേൾവിമയൂര തഹത്തിലിരുന്ന് കേൾക്കണ നിങ്ങളെ വാർത്തയുമൊന്ന്. അലറുന്നേ നാട്ടിൽ മേലാൽ പെറ്റിടുന്നൊറ്റയുരാൻ കുന്നിനെയും ബാക്കിയാക്കാതെ കൊല്ലാൻ കൽപ്പിച്ചിടുന്നേ. ഇവര് അർത്ഥം പറഞ്ഞു കൊടുക്കാണ്, രാജാവേ നിങ്ങൾ കണ്ട രണ്ട് കിനാവും നിങ്ങളുടെ ജീവിതത്തിന്റെ അർത്ഥം കുറിക്കുന്ന കിനാക്കളാണ്. എന്താന്ന് വെച്ചാ, എടാ റൗലത്തിന്റെ മോനെ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മാറ് പിടിച്ചിട്ട് നിലത്തേക്ക് ഒരു ചെറുപ്പക്കാരൻ ഇട്ടിട്ട് ചവിട്ടിയില്ലേ, അതിന്റെ അർത്ഥം എന്താണെന്ന്? നിങ്ങൾക്കൊരു ശത്രു വരാൻ പോകുന്നുണ്ട്. ആ ശത്രുവിന്റെ കാൽച്ചുവട്ടിൽ നിങ്ങൾ മരിച്ചു കിടക്കുന്നതാണ്. സത്യമാണ്. ചെങ്കടൽ പിളർന്നിട്ട് ഇൻഷാല്ലാ നമുക്ക് നാളെ ചർച്ച ചെയ്യാനുള്ള ഒരു ഭാഗ്യമാണ്. ചെങ്കടൽ പിളർന്നിട്ട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാൽച്ചുവട്ടത്തിനാണ് ഈ വൃത്തിയോട്ടം ചത്തത്. രണ്ടാമത് ആ ശത്രു എവിടെ നിന്ന് വരുന്നു എന്നാണ് തീ കണ്ടത്. ബൈത്തുൽ മുഖദ്സ് എന്ന തീ വന്നത് ബൈത്തുൽ മുഖദ്സ് എന്ന ശത്രു വരുന്നത്. മൂസാനബി ജനിച്ചത് ഈജിപ്തിലാണ്. മൂസാനബി ജനിച്ചത് ഈജിപ്തിലാണ്. പക്ഷെ ഈ സ്വപ്നവേക്കാതകൾ പറഞ്ഞത് നിങ്ങളുടെ ശത്രു ബൈത്തുൽ മുഖദ്സ് എന്നാ വരുന്നത്. നമുക്ക് തോന്നും ശരിയല്ലെന്ന്. പക്ഷെ വളരെ കൃത്യമാണ് സ്വപ്നവേക്കാതകൾ പറഞ്ഞു കൊടുത്ത അർത്ഥം. കാരണം വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ടല്ലോ, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ വളരെ വളരെ മനോഹരമായിട്ട് അള്ളാഹു റസൂലുള്ളാഹിന്റെ മിഅ്റാജിനെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞല്ലോ, ഇസ്രാ നടത്തിയല്ലോ അവിടേക്ക്, എന്തിനാ ബൈത്തുൽ മുഖദ്ദസിൽ കൊണ്ടത്? അവിടെ അതിന്റെ ചുറ്റും നമ്മൊരു ബർക്കത്ത് നൽകിയിട്ടുണ്ടെന്ന് പഠിച്ചു. ഇതിന് എന്താണ് ബൈത്തുൽ മുഖദ്ദസിന്റെ ചുറ്റുള്ള ബർക്കത്ത്? അവിടെ ഒരുപാട് പ്രവാചകന്മാർ കിടക്കുന്നുണ്ട്. ആ മക്ക പറയാനാണ് അവിടെ ഏറ്റവും വലിയ ബർക്കത്ത്. ഒരുപാട് മഹാന്മാരായ പ്രവാചകന്മാരുടെ മക്ക പറകളുണ്ട് ബൈത്തുൽ മുഖദ്ദസിൽ. അതിന്റെ ചുറ്റും അതാണ് അവിടുത്തെ ഏറ്റവും വലിയ ബർക്കത്ത്. അവിടേക്കാർ റസൂലുള്ളാഹി കൊണ്ടുപോയത് ബറകനാഹു ലഹു ഇരിയഹു മിൻ ആയാതിന, ചില ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ പോയപ്പോ എല്ലാ പ്രവാചകന്മാർക്കും ഇമാമത്ത് നിസ്കരിച്ചല്ലോ പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ അവിടെ നിന്നൊരു തീ വന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം പ്രവാചകന്റെ പ്രകാശാ വരുന്നത്. ഭയങ്കര കൃത്യമാണ് അർത്ഥം. പ്രവാചകന്റെ പ്രകാശാ വരുന്നത്, ആ പ്രകാശം ഈജിപ്തിൽ ഇറങ്ങി എന്ന് പറഞ്ഞാൽ അർത്ഥം ഈജിപ്തിൽ ഒരു പ്രവാചകൻ ജനിക്കുന്നു എന്നാണ്.
ആ പ്രകാശം കിബിത്തികൾക്കേ പിടിച്ചിട്ടുള്ളൂ, ഇസ്രായേലികൾക്ക് പിടിച്ചിട്ടില്ല തീ എന്ന് പറഞ്ഞ അർത്ഥം. പ്രവാചകൻ ജനിക്കുന്നത് ഇസ്രായേലി കുടുംബത്തിലാവും, കിബിത്തി കുടുംബത്തിലാവൂല. ആ പ്രവാചകൻ ഇസ്രായേലി കുടുംബത്തിലായതുകൊണ്ടാണ് ഇസ്രായേലി കുടുംബത്തിൽപ്പെട്ട ആസ്യാ ബിബിയെ തീ തൊടാത്തത്. നിങ്ങൾക്ക് തീ പിടിച്ച നിങ്ങൾ ആ കുടുംബത്തിൽപ്പെട്ട ആളല്ല, നിങ്ങൾ കോപ്റ്റിക്കുകാരനാണ്. അതുകൊണ്ട് ആ ശത്രുവായ പ്രവാചകൻ ജനിക്കാൻ പോവാൻ ജനിക്കുന്ന അപ്പൊ ഫിറോൻ ചോദിച്ചേ, ജനിച്ചോ? ജനിച്ചിട്ടില്ല. പക്ഷെ മൂന്ന് ദിവസത്തിനുള്ളിൽ ആ പ്രവാചകന്റെ ഉമ്മയും ബാപ്പയും ഒരു ഭാര്യ ഭർത്ത ബന്ധം നടത്തും. അങ്ങനെ നടത്തിയാൽ ആ പ്രവാചകനെ സൃഷ്ടിക്കാൻ അല്ലാഹു തീരുമാനിച്ച ഇന്ദ്രിയ തുള്ളി ആ ഉപ്പയുടെ മുതുകിൽ നിന്ന് ഊർന്നിറങ്ങി ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് എത്തുന്ന മൂന്ന് ദിവസത്തിനുള്ളിൽ നിന്ന് മൂന്ന് ദിവസത്തിനുള്ള സംഭവിക്കുന്നു. അപ്പൊ ഫിറോൻ പറഞ്ഞു, ഇല്ലടാ അത് നടക്കൂല, ഞാൻ നടത്തൂല. പട്ടാളക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇസ്രായേലി കുടുംബത്തിലല്ലേ നബി ജനിക്കുക, ഇസ്രായേലി കുടുംബത്തിലുള്ള കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളുടെ സകല ഭർത്താക്കന്മാരെയും പിടിച്ച് ജയിലിലടക്കടാ. ഇതെങ്ങനെയാകാൻ നോക്കലാ, എല്ലാ കല്യാണം കഴിഞ്ഞാൽ ഈ പിടിച്ചിട്ട് ജയിലിലടച്ച് വയസ്സായി ഉപ്പാപ്പാനെ പോലും വിട്ടി ഞങ്ങളിൽ നിന്ന് നാമ്പാൻ പറ്റൂല കാക്കാൻ നട്ട് പൊക്കി കൊണ്ടുപോയിട്ടിട്ട് ജയിലിൽ. അയാൾക്കെന്നെ അറിയില്ല എന്നെ എന്തിനാ പൊക്കിയത്. ഫസ്റ്റ് ദിവസം കഴിഞ്ഞു, ഫിറോ രാവിലെ ഇവരെ കൂട്ടിക്കൊണ്ടെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി എന്തോ നടന്നു നോക്കിയാ, ഏ ഇന്നലെ ഒന്നും നടന്നില്ല, രണ്ടാം ദിവസം ഒന്നും നടന്നില്ല. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഡേ, ഒരു ദിവസം ബാക്കി. ഫിറോ പട്ടാളക്കാരോട് പറഞ്ഞ്, എല്ലാ പേരുടെ ബാക്കിലും മുമ്പിൽ പോയി നിന്നോ, എന്തെങ്കിലും നാട് വിട്ടോ വന്നിട്ട് നമ്മൾ അടങ്ങാറാക്കി കണ്ട പോയി നിൽക്കുകയാണ് എല്ലാരും നിന്ന്. ഇപ്പൊ ഇസ്രായേലി ഈജിപ്തിലെ ഇസ്രായേലി കുടുംബത്തില് കല്യാണം എന്ന സംഭവം നടത്തിയ മുഴുവൻ പേരും ജയിലിലുണ്ട്, ഒരാളൊഴികെ. ആ ഒരാളാരാണ്? സാക്ഷാൽ മന്ത്രി ഇമ്രാനാണ്. ഇമ്രാനെ ജയിലിലിട്ടില്ല. ആസിയാ ബിബിയെ വിളിച്ചിട്ട് ഫിറോൻ പറഞ്ഞു, ആസിയാ എല്ലാം ജയിലിലുള്ളേ, ഇഞ്ചു ഉപ്പയടക്കോ. അമ്മോശം കാക്കാന്റെ ജയിലിലിട്ട് ആദ്യത്തെ പുതിയ അപ്പളി ഹംപി. എന്നിട്ട് പറയാ, ഒരാള് ബാക്കിയുണ്ട്, അതാ ഇന്റെ മൂത്താപ്പയാണ്, അത് മന്ത്രിയാണ്. മന്ത്രി ആയതുകൊണ്ട് ഞാൻ ജയിലിടുന്നില്ല, പക്ഷേ ഇന്റെ മൂത്താപ്പാണ് എനിക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് ഇന്ന് രാത്രി നീ പോയിട്ട് അപ്പുറത്ത് കിടന്നോ, വന്യമൃഗ സംരക്ഷണ കേന്ദ്രം 7 പുള്ളിപ്പുലിന്റെയും അപ്പുറം അപ്പുറത്ത് നീ അപ്പുറം കിടക്കും. ഇന്ന് എന്റെ റൂമിൽ മന്ത്രി ഇമ്രാൻ കിടക്കും. ആസൈബ് പറഞ്ഞു, രക്ഷപ്പെട്ട് പറഞ്ഞു, ഒരു ദിവസം കരങ്ങടുക്കാൻ അപ്പുറം പോകാൻ. ആസൈബ് ആ റൂമിൽ രണ്ട് കട്ടിലിട്ട്, ഫിറോന്റെ റൂമില് ഒന്ന് അങ്ങേ മൂല കിട്ടു, ഒന്ന് ഡോറിന്റെ അടുത്തിട്ട്, ഡോറിന്റെ അടുത്ത് പെച്ചയ്ക്ക് കിടക്കാൻ ഇറങ്ങിപ്പോ പിടിക്കാൻ. ഇമ്രാനെ കൊണ്ട് ആടെ കിടത്തി ഇവര് ഇവിടെ കിടന്ന് ഈജിപ്ത് മൊത്തം സുഖ സുശക്തിയിൽ ഉറങ്ങുക. ആ രാത്രിക്ക് പടച്ചുവാൻ മാരകമായൊരു തണുപ്പ്, തണുപ്പ് എന്ന് പറഞ്ഞാല് കിട്ട് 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 വരക്കാൻ തുടങ്ങി മനുഷ്യന്മാര്. അപ്പൊ ഈ കാവൽ നിൽക്കുന്ന പട്ടാളക്കാർ ഇപ്പുറം നിന്നോ അപ്പുറത്തോനെ വിളിച്ച് പറഞ്ഞു, രാജാവിന്റെ അവസാനത്ത് പോട്ടെ, നമ്മളെ പിടിച്ച് തണുപ്പ് തിരക്കി അങ്ങനെ കിടക്കുന്നു. അങ്ങനത്തെ തണുപ്പ് ഫിറോ മൂടിപ്പോച്ച് നല്ല സുഖമായിട്ട് ഉറങ്ങാണ്. ഇമ്രാനോ, ഇമ്രാനോ ഉറക്കം കിട്ടുന്നില്ല, ചെറിയ പൊതപ്പായിട്ട് ഭയങ്കര തണുപ്പും ചുരുണ്ടും മറിഞ്ഞ് ഇമ്രാൻ ഉറങ്ങിയിട്ട് ഇമ്രാൻ കിടക്കാണ്. എന്നാൽ ഈജിപ്തിലെ ഇസ്രായേലികൾ താമസിക്കുന്ന ഒരു ചെറ്റപ്പുരയിൽ നിന്ന് ഒരു കറുത്ത സാധനം പുറത്തേക്ക് ഇറങ്ങി, കറുത്ത സാധനം ഇങ്ങനെ വരാൻ തുടങ്ങി. നമ്മളെ പെണ്ണുങ്ങൾ പറഞ്ഞു കെട്ടിട്ട് വരുമ്പോൾ ഒരാളും ആ സാധനത്തിന് കാണുന്നില്ല. നടന്ന് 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 ഫിറൗന്റെ കൊട്ടാരത്തിന്റെ മുന്നിൽ വന്നു, ഗേറ്റ് താനേ തുറന്നു, ഗേറ്റ് താനേ തുറന്നു, നേരെ ഫിറൗന്റെ കൊട്ടാരത്തിലേക്ക്. ഫിറോൻ കിടക്കുന്ന ബെഡ്റൂമിന്റെ വാതിൽ വരെ തുറന്നു, അതിന്റെ അകത്ത് കയറി ഈ കറുത്ത സാധനങ്ങൾ നോക്കി, ഫിറോനെ നോക്കി, നല്ല ഉറക്കാണ്. ഇപ്പൊ ഇമ്രാനെ നോക്കി, ഇമ്രാനും പൊത്തി കിടക്കുന്നുണ്ട്, ചുരുണ്ടും എന്തെങ്കിലും കളിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് വട്ടം നോക്കി, എന്നിട്ട് ഈ കറുത്ത സാധനം ഇമ്രാന്റെ അടുത്ത് വന്നിങ്ങനെ നിന്ന്, ഇമ്രാന്റെ അടുത്ത് ഇമ്രാന്റെ പുതപ്പ് ഇങ്ങനെ പിടിച്ചു ഭരിക്കാൻ തുടങ്ങി. ഇമ്രാൻ താഴോട്ട് വലിക്കുന്നു, ഇത് മേലോട്ട് വലിക്കുന്നു. അവസാനം ഇമ്രാൻ പറഞ്ഞു, രാജാവേ നിങ്ങൾക്ക് എന്തിനാ രണ്ട് പുതപ്പ്, എനിക്ക് ആകെ ഒന്നുമില്ല, തന്നെ ചെറുതെങ്ങാനങ്ങാണ്ട് നിങ്ങൾക്ക് വലിയ പുതപ്പ്. ഇമ്രാൻ വിചാരിച്ച് ഫിറോനാ വിരിക്കുന്നത്, കാരണം ആ റൂമിൽ വേറെ ആരും ഇല്ല നമുക്കല്ലാണ്ട്. അവസാനം ഈ പുതപ്പൊറാറ്റ വലി വിളിച്ച് കറുത്ത കൂട്ടിട്ട സാധനം പുതപ്പങ്ങ് വലിച്ചു മാറ്റി ഇമ്രാൻ ഇങ്ങനെ നോക്കുമ്പോ ഒരു കറുത്ത സാധനം. അപ്പൊ പറഞ്ഞു, അപ്പൊ ചോദിച്ചു, ഈ കറുത്ത ഗൗണം കെട്ടി മാറ്റി. അപ്പൊ ഇമ്രാൻ ഒന്നുകൂടി ചെട്ടി, നീയോ കുയിലായി വന്നുള്ളോലെ കാത്തിരുന്നരാവതിന്ന് എന്ന് ചൊന്നാടെ എന്റെ നെഞ്ചകത്ത് നിങ്ങളാണ് ഇഷ്ടദിനാളെ കുളിരുപ്പേ നീ വിടെ വന്നതെപ്പോൾ നേ
ഇബ്രാഹിം ചെട്ടി കാരണം ആ കറുത്ത സാധനത്തിനെ കോട്ടം കണ്ട് മാറ്റി കണ്ടപ്പോ വല്ലാണ്ട് കിട്ടി അത് മറ്റാരുമല്ല ഇമ്രാന്റെ ഭാര്യയാണ് ഇമ്രാന്റെ ഭാര്യയാണ് ചരിത്രത്തിലെ പേര് രണ്ട് വിധത്തിൽ കാണുന്നുണ്ട് ഒന്ന് യുഹാനീദ് എന്ന് മറ്റൊന്ന് യാറഹ ബിബി എന്ന് ഏതായാലും യാറഹ ബിബി വന്നിട്ട് ഇമ്രാന്റെ മുന്നിൽ നിന്ന് മൂസാ നബിയുടെ ഉമ്മ സാക്ഷാൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മയാണ് അപ്പൊ യാറഹ ബിബി വന്നിട്ട് ഇങ്ങനെ നിന്നപ്പോ ഇമ്രാൻ ചോദിച്ചു പെണ്ണേ നീ എങ്ങനെ ഇവിടെ എത്തി ചോദിച്ചു നേരം പറഞ്ഞു ഈ തണുത്ത രാത്രിയില് എന്റെ ഭർത്താക്കന്മാര് ഞങ്ങളുടെ കൂടെ ഉണ്ടായാൽ ജീവിതം എത്ര ആനന്ദകരമാണെന്ന് ഇസ്രായേലി പെൺകുട്ടികൾ ആഗ്രഹിച്ചു പോയി ആ കൂടെ ഞാനും ആഗ്രഹിച്ചു പെട്ടെന്ന് എന്റെ മുന്നിൽ ഒരു ഒരു മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടു അല്ലാഹു ഒരു മലക്കിനെ ഇറക്കിയ ആ മനുഷ്യൻ എന്നോട് ചോദിച്ചു നിനക്ക് എന്റെ ഭർത്താവിനെ കാണണോ ഞാൻ അറിയാണ്ട് പറഞ്ഞു പോണോ അപ്പൊ എന്നോട് പറഞ്ഞു എന്റെ കൂടെ വാ ഞാൻ ഇറങ്ങിയില്ലല്ലോ ഞാൻ ഇറങ്ങിയില്ല ഒരു അന്യ പുരുഷൻ വിളിക്കാല്ലേ ഇറങ്ങാനോ അയ്യേ ഞാൻ ഇറങ്ങിയില്ല പണ്ടേ ഇപ്പൊ അല്ല ഇപ്പം വിളിക്കാൻ കാത്തിരിക്കുന്നു എപ്പ ഇറങ്ങണ്ടെന്ന് ചോദിച്ചു ഹലോ ഹലോ ബാ ബാ പോയോ തീർന്നു അല്ല രക്ഷപ്പെടുത്തട്ടെ പടച്ചറപ്പ് നമ്മളെ രക്ഷപ്പെടുത്തട്ടെ നമ്മളെ കുടുംബത്തിൽ അല്ലാഹു ഇസ്സത്ത് നിലനിർത്തി തരട്ടെ അപ്പോ ഈ ചെറുപ്പക്കാരൻ വിളിച്ചപ്പോ ഞാൻ ഇറങ്ങിയില്ല അപ്പൊ എന്നെ കറുത്ത കോട്ടെടുത്തിട്ട് ഈ തുണി എന്റെ മേലിട്ട് നിന്നു അപ്പൊ പിന്നെ എനിക്കൊന്നും തോന്നി തിരിഞ്ഞില്ല അയാളെ കൂടെ ഞാൻ അങ്ങോട്ട് ഇറങ്ങി നിന്നു അത് മലക്ക അയാള് മുന്നിലുള്ളതുകൊണ്ട് ആരും നമ്മളെ കാണുന്നില്ല ഗേറ്റിന്റെ മുന്നിൽ വന്നാൽ ഗേറ്റ് അങ്ങ് കുറക്കും ഈ റൂമിന്റെ മുന്നിൽ വരെ അയാൾ വന്ന് റൂം തുറന്നു ഇതിന്റെ അകത്ത് അയാളെ ഞാൻ കണ്ടിരുന്നു ഇവിടെ കേറിയപ്പോ പിന്നെ അയാളെ കാണുന്നില്ല അപ്പോ യാറഹ ബിബിയോട് ഇമ്രാൻ പറഞ്ഞു അയാളെ കാണുന്നില്ല എങ്ങ് പോട്ടെ ബിബി വേറെ അയാളെ കാണുന്നുണ്ടെന്ന് വെച്ചു അതിന്റെ മേലെ ആ എന്നാൽ ഓനെ എഴുന്നേറ്റ് നമ്മളെ കണ്ടാ പിന്നെ ദുനിയാവിലെ നമ്മളെന്താണ് കണ്ടിട്ടുണ്ടാവില്ല അതുകൊണ്ട് വിട്ട പോയി കേറി അപ്പൊ മലക്ക് വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു ഇല്ല ഇമ്രാനെ അവൻ ഉണരൂല അവൻ റബ്ബുണ ഉറക്കി പടച്ചോനോണെ ഉറക്കി ഇനി ഓനെന്താവൂല എണീക്കൂല അവന്റെ ശത്രുവായി നബി ജനിക്കാതിരിക്കാൻ വേണ്ടി ആ വൃത്തികെട്ടവൻ പണിയത് എന്താ എല്ലാ കല്യാണം കഴിഞ്ഞ പെണ്ണുകുട്ടികളെ ഭർത്താക്കന്മാരെ കുറിച്ച് ജയിലിൽ അടച്ച അള്ളാന്റെ തീരുമാനം എന്താ അറിയോ ഇവൻ കിടക്കണ ബെഡിൽ ആ ശത്രു ജനിക്കണം ആരെ ബെഡിൽ ഫിറോൻ കിടക്കണ ബെഡിൽ ജനിക്കണം ആ ശത്രു അവിടെ ജന്മം കുട്ടികൊള്ളണം അതുകൊണ്ട് നിങ്ങളും നിങ്ങളെ ഭാര്യയും കിടക്കണത് ഈ ബെഡിലല്ല അവിടെയാണ് ഫിറോൻ കിടക്കണ ബെഡിലാന്ന് മലക്ക് പറഞ്ഞു അപ്പൊ പറഞ്ഞു അതിന്റെ മേലെ ഹംകില്ലേ വെച്ചു മന്ത്രി മലക്കു പറഞ്ഞു ഞാൻ ശരിയാക്കി തരാം വേണ്ടി അങ്കിനെ ചുറ്റിട്ട് ഇങ്ങനെ ചുറ്റിട്ട് എടുത്തിട്ട് മലക്കെന്താക്കിയാരോ കട്ടിന്റെ അടിയിലിട്ട് അവിടെ കിടക്കണാറ് ഓ ഹംക ഇതിന്റെ ഉള്ളിലേക്ക് വലിച്ചെറിഞ്ഞ് ഗൾഫുകാർ ബ്രീഫ് കേസ് അറിയുന്ന മോഡൽ ഒറ്റവേറ് ഗൾഫ് പാപം എല്ലാം കണ്ടോ എല്ലാം അധ്വാനിച്ചു എല്ലാം ആക്കിക്കൊണ്ടത് തെറ്റി ലാസ്റ്റ് എല്ലാരും കൂടി മാറ്റിയിട്ട് പാസ്പോർട്ട് മാത്രം ഇങ്ങനെ ടാറ്റ പറയുന്നുണ്ടോ അന്നേരം കൂട്ടിയിട്ട് ഇടലുണ്ട് ഇൻഷാല്ലാ ഹോം എടുക്കാറ് അതുപോലെ ഫിറോനെ പിടിച്ച് അതിന്റെ ഉള്ളിലാണ് ഇതിന്റെ മേലെ സ്വർഗത്തിൽ ഒരു ബെഡ് ഒരു വിരിപ്പ് വിരിച്ചു ഇമ്രാനെയും യാറഹ ബിബിയും മാറ്റിക്കിടത്തെ ഒരു ഭാര്യ അപ്പുറത്തെ ബന്ധത്തിനോട് പോലും മലക്ക് വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു ഇമ്രാൻ നിങ്ങൾ നിങ്ങളുടെ ബെഡിൽ പോയി കിടക്ക ഭാര്യ ഞാൻ കൊണ്ടാക്കട്ടെ ഭാര്യനെ കൊണ്ടാക്കാൻ പോകുമോ ഇമ്രാൻ പറഞ്ഞു ഹലോ ഹൈ ജടിയിൽ ഒരു സാധനം ഉണ്ട് എടുത്ത് മേലെ വെക്കണോ അല്ലെങ്കിൽ രാവിലെ കുഴപ്പം തന്നെയായിരിക്കും അത് മലക്കെന്താക്കി അറിയോ അതിന്റെ അടിയിൽ നിന്ന് കുടിച്ച് ഞാ നമ്മളെ ചിലപ്പോ രാവിലെ മദർസെ പോകുമ്പോ മക്കളെ വിളിക്കില്ലേ ചില ഉമ്മ വെട്ടുമ്പോ കിടക്കും മക്കളെ താഴെ കിടത്തും രാവിലെ നോക്കുമ്പോ കാണൂല ഉരുണ്ട് ഉരുണ്ട് ഫുള്ള് അതിന്റെ ഉള്ളിൽ പോയിട്ടുണ്ടാവും അപ്പൊ പെണ്ണുങ്ങൾക്ക് ഒരു സ്വഭാവമുണ്ട് കാണുന്നിടത്തൊക്കെ അടിച്ചു വരൂ ഈ ബെഡിന്റെ അടിയിൽ അടിച്ചു വരൂല ഈ കുട്ടികൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വണ്ണാമ്പല കെട്ടി മാറാല കെട്ടിയിട്ട് രാവിലെ വലിക്കുമ്പോ ചന്ദ്രനെ വരുമ്പോ ചക്കൻ വരും ഇങ്ങനെ മൊത്തത്തില് അപ്പോ അതുപോലെ ഫിറോനെ ഭാര്യ വലിച്ചിട്ട് ഇതിന്റെ മേലെ വെച്ച് വിലക്കുവല ആ തണുപ്പുള്ള രാത്രി അവസാനിച്ചു ഫിറോൻ രാവിലെ തന്നെ എഴുന്നേറ്റ് ഉടനെ പട്ടാളക്കാരോട് നിർദ്ദേശം കൊടുത്ത് അവരെ വിളിച്ചുകൊണ്ട് വരാൻ അവരെ വിളിച്ചോടെ നിർത്തി ഫിറോൻ കുളിച്ച് കുപ്പായിലിട്ട് വന്നിരുന്നു നല്ല ബന്ധുണ്ടാക്കിയതാന്നല്ല പറ ഇന്നലെ രാത്രി എന്തോ സംഭവിച്ചിട്ടുണ്ടോ ഇവര് 30 ആളും മുഖത്തോട് മുഖം അങ്ങനെ നോക്കി മുഖത്തോട് മുഖം നോക്കിട്ട് പറഞ്ഞു ഏയ് ഒന്നുമില്ല ഇന്നലെയും സംഭവിച്ചിട്ടില്ല ഇന്നലെയും ഒന്നും സംഭവിച്ചിട്ടില്ല അവർ തൽക്കാലം പറഞ്ഞപ്പോഴാണ് ഫിറോൻ പറഞ്ഞ വചനത്തെ അല്ലാഹു പറഞ്ഞത് ഞാനാടാ സർവാധികാരിയായ റബ്ബ് എന്നെ തോൽപ്പിക്കാൻ ഉറപ്പില്ല എന്നെ തോൽപ്പിക്കാൻ ഒരു പടച്ചോനും ആകൂല അല്ല റബ്ബുക്കുമല്ല ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് ഇതിങ്ങനെ പറഞ്ഞിട്ട് ഇവനിങ്ങനെ പൊട്ടിച്ചോണ്ടിക്കാണ് അപ്പൊ ഈ മുപ്പാണ് കുത്തിയിരുന്നിരിക്കുന്നുണ്ട് അപ്പോൾ ഒരു വയസ്സായ ഒരു സ്വപ്ന വ്യാഖ്യാത ഓടി വരുന്നു അയാൾ ഓടി വരുമെന്ന് പറഞ്ഞൊരു സംഭവിച്ചു സംഭവിച്ചു സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചല്ലോ മഹാരാജ സുഖങ്ങൾ തേടുന്ന രാജ
സുമം വീരിങ്ങല്ലോ നേരാ ജനനമതായി സകലവ പോയി ഭയമതുമായി മനസ്സുകം പോയി ശക്തി അവനുമിരിപ്പായി സുഖങ്ങൾ തേടുന്ന രാജാ സുമം വീരിങ്ങല്ലോ നേരാ സുഖങ്ങൾ തേടുന്ന രാജാ സുമം വീരിഞ്ഞല്ലോ നേരാ എത്തന പേർ അവൻ തങ്ങളുടെ മുന്നിലിരുന്നവരോടത് ചൊല്ലുന്നേ ഇരുന്നവരോടത് ചൊല്ലുന്നേ കഷ്ടമതാണിത് കേട്ടത് എന്നുടെ കൽഭകം പൊട്ടി പിളരുന്നേ കൽഭകം പൊട്ടി പിളരുന്നേ എത്തന പേർ അവൻ തങ്ങളുടെ മുന്നിലിരുന്നവരോടത് ചൊല്ലുന്നേ നഷ്ടമതാണിത് കേട്ടത് എന്നുടെ കൽഭകം പൊട്ടി പിളരുന്നേ ഉടനടി പോകൂ ടനയാകൂ ഹൃദയതിലാകൂ പരിശോധന ചെയ്യാന സുഖങ്ങൾ തേടുന്ന രാജാ സുമം വീരിഞ്ഞല്ലോ നേരാ സുഖങ്ങൾ തേടുന്ന രാജാ സുമം വീരിഞ്ഞല്ലോ നേരാ ഈ വയസ്സായ മനുഷ്യൻ ഓടി വരുമ്പോ പറയാണ് സംഭവിച്ചതൊക്കെ സംഭവിക്കേണ്ടതൊക്കെ എന്താ സംഭവിച്ചു രാജാവേ സംഭവിക്കണം സംഭവിച്ചു എന്ത് നിങ്ങളെ ശത്രു ആ ആ ശത്രുവിന് ഉമ്മാന്റെ ഗർഭത്തിൽ ഇന്ന് രാത്രി എത്തി ഈ വയസ്സായ മനുഷ്യനെ പിടിച്ചിട്ട് കുലുക്കുലുക്കിട്ട് പറഞ്ഞു അല്ല ചൈത്താനെ ഞാൻ പഠിപ്പിക്ക ഈ 30 ആള് കണ്ടുപിടിക്കാൻ കഴിയാതെ എനിക്ക് എങ്ങനെയാണ് കണ്ടുപിടിച്ചു അന്നേരം ഇയാള് പറഞ്ഞു ഇവര് 30 ആള് എന്റെ ശിഷ്യന്മാരാണ് ഒന്ന് അമർത്തി ചോദിക്കൂ അവര് സത്യം പറയുന്നു അപ്പൊ രാജാ പറയാടാ ഇയാള് പറഞ്ഞതുപോലെ സംഭവിച്ചിട്ടുണ്ടോ അവര് പറഞ്ഞു അങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ പറഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കും അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് അതോടെ ഫിറോൻ ഉറപ്പായി സംഭവിച്ചിട്ടുണ്ട് ഒറ്റ ഇരുത്തിരുന്ന പഹയിരുന്ന് ഇതാര് പറ്റിച്ചു പണി ബന്ധിത്ര ഉണ്ടാക്കി ഇതാരും അമ്മ കിടങ്ങാറാക്കി പെട്ടെന്ന് വിനയിതേറ്റ് പറഞ്ഞു ഗർഭം ധരിച്ചിട്ടേലുള്ളൂ ആ പ്രസവിക്കാൻ പെടൂല ഇവനാരാ നാട്ടിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറാ പ്രസവിക്കാൻ പെടൂല പട്ടാളക്കാരോട് പറഞ്ഞ് ഗർഭം ധരിച്ച പെണ്ണുങ്ങളെ കണക്കെടുത്തടാ സെൻസസ് സെൻസസ് ആ ഓരോ പൊരയിൽ പോവുക ഗർഭം ധരിച്ച പെൺകുട്ടികളെ കണക്കെടുക്കുക ഇസ്രായേൽ കുടുംബത്തിൽ പ്രസവിക്കണേല് ഒരാഴ്ച മുമ്പാണ് പോയി നിൽക്കുക പെറുന്നത് ആൺകുട്ടിയാണ് കൊല്ലുക കാരണം പെണ്ണിനെ വിട്ടെ നബി പെണ്ണാവൂല നബിയല്ല ദുനിയാവില് നബിച്ചി എന്ന് പറഞ്ഞ സാധനം വന്നിട്ടില്ല നബി വന്നിട്ടുണ്ട് നബിച്ചി ഉണ്ടായിട്ടില്ല പിന്നെ ഉണ്ടായി ഞാൻ കള്ളപ്രവാചകത്വം ബാധിച്ച സജ്ജാഹിനെ പോലെയുള്ള ചില പെണ്ണുങ്ങൾ ഉണ്ടായിരുന്നു നേരം പെളുക്കും പണിച്ചിട്ട് ഞാൻ നബിയാന്ന് പറഞ്ഞ കുറെ പെണ്ണുങ്ങൾ ഉണ്ടായിരുന്നു അത് വേറെ കാര്യം ഒറിജിനൽ പ്രവാചകന്മാർ ആണയുള്ളൂ പെണ്ണില്ല ഒറിജിനൽ പ്രവാചകന്മാര് ആണയുള്ളൂ പെണ്ണില്ല അപ്പൊ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാലോ അരിജാല കബ്ബാമൂൻ അരനിസാ അർത്ഥട വെച്ച് പഠിച്ചോ അപ്പൊ ഇവിടെ ഇവിടെ പുരുഷനും സ്ത്രീയും സമത്വത്തിനുവേണ്ടി ബാധിച്ചാലൊന്നും സമത്വം കിട്ടൂല ഒരിക്കലും പെണ്ണും ആണും ഒന്നാവില്ല ഉറപ്പ് ആണുങ്ങളെ പോലെ ഞാൻ വലിയ ആളാവുന്ന ഒരു പെണ്ണും പറഞ്ഞ കാര്യമില്ല പെണ്ണിനെ പോലെ ആണിനും പറ്റൂല ആണിനെ പോലെ പെണ്ണിനും പറ്റൂല രണ്ട് സൃഷ്ടിപ്പിലും അള്ളാഹു വ്യത്യസ്ത നൽകിയിട്ടുണ്ട് ആണിന്റെ കരുത്തും ആണിന്റെ ആരോഗ്യവും ഒരു പെണ്ണിനും കൊടുത്തിട്ടില്ല പെണ്ണിന്റെ ക്ഷമയും സഹനവും ഒരാണിനും കൊടുത്തിട്ടില്ല പെണ്ണ് പ്രസവിക്കുന്നത് നമ്മളാന്ന് പെറ്റോക്കണോ തിരിയൂ ആ ഒറ്റ പിള്ളേർ കാണൂലി കസർമിക്ക നമ്മളാ വെറുതെയാങ്കിൽ ചിന്തിക്കില്ല അള്ളാഹു ബോധം തരട്ടെ അപ്പൊ പെണ്ണിനല്ല പറിച്ചത് പെണ്ണിന് ഒരു സഹനവും ക്ഷമയും ഒരു ഒരു വിധത്തിലാണ് പെണ്ണിനെ പഠിച്ചത് ആണിനെ പഠിച്ചത് വേറെ കൊല്ലത്തില്ല ഒരു പെണ്ണല്ലേ പണ്ട് ആണുങ്ങളെ വെല്ലു വിളിച്ച് ഇനിയൊന്നും പണ്ടാടെ തെങ്ങുമ്പോൾ ഞാൻ കയറി തേങ്ങ വരയ്ക്കും മെഷീൻ വെച്ചിട്ട് ഇപ്പോൾ തെങ്ങുമ്പോൾ കയറിയുള്ളു മേലെത്തി താലേക്ക് നോക്കും ബേജാറായിട്ട് കുത്തി ഇതിന്റെ മേലെ ഒറ്റ കരച്ചില്ല പാരപ്പോഴ്സ് വെച്ച് ഇറക്കി അമക്കത്തില്ല താലേക്ക് ഞങ്ങളെന്താണെന്ന് ആണുങ്ങളെ പോലെ പെണ്ണിനാകാൻ പറ്റുമോ ആവൂല നടക്കൂല അള്ളാഹു നമുക്ക് നല്ല ബോധം തരട്ടെ ഇവിടെ ഫിറോന് ഗർഭം ധരിക്കുന്ന പെൺകുട്ടികളുടെ കണക്കെടുക്കാനും പ്രസവിക്കുന്നത് ആൺകുട്ടികളെ കൊല്ലാനും പറഞ്ഞു ഒരു കൊല്ലക്കാലം കൊണ്ട് ഫിറോന്റെ പട്ടാളക്കാർ കൊന്നൊടുക്കിയത് 70,800 മക്കളെ ഇസ്രായേലി കുടുംബത്തിലെ 70,000 മക്കളെ കൊന്നൊടുക്കി കളഞ്ഞു ഫിറോന്റെ പട്ടാളം ജനിച്ചു വീണ കുഞ്ഞിനെ ഉമ്മാന്റെ കയ്യിൽ നിന്ന് വാങ്ങുക കൊല്ല പെണ്ണുങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ട് കരയാൻ തുടങ്ങി മക്കളെ കൊല്ലന്നെ ആ സമയത്ത് യോഹാനിതും ഗർഭം ധരിച്ചിട്ടുണ്ട് ആര് മൂസനവിന്റെ ഉമ്മ പക്ഷെ ഒരു സാധാരണ പെണ്ണ് ഗർഭം ധരിക്കും പോലെ പള്ള വീർത്ത് വന്നില്ല കാരണം സെൻസസ് കണക്കിൽ ഉൾപ്പെടാൻ പാടില്ല അള്ളാന്റെ കുദറത്ത ഒന്നുമില്ല മൂസാനബിയെ പ്രസവിക്കുന്ന സമയമായപ്പോ തൊട്ട അയൽവക്കത്തെ ഒരു ഇസ്രായേലി പെണ്ണ് പറ്റു പ്രസവിച്ചു അവിടെ പട്ടാളക്കാരെ കണക്കിൽപ്പെട്ടാണ് ക്യാമ്പ് ചെയ്യുന്നുണ്ട് പ്രസവിച്ചത് ആൺകുട്ടി ആൺകുട്ടി കൊന്നുകളഞ്ഞു ആ ഉമ്മാന്റെ നിലവിളിയും കരച്ചിൽ അപ്പുറത്ത് യോഹാനിതിന് ഇപ്പുറത്ത് പ്രസവേദന കിട്ടി യോഹാനേത് അഥവാ പ്രസവവേദന കിട്ടി
പ്രസവ വേദന കൊണ്ട് ഞെരിപിരി കൊള്ളുമ്പോ യർഹാബി പറയാണ് പടച്ച തമ്പുരാനെ എന്നിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കുട്ടി ആണാണെങ്കിൽ ഇവരതറിഞ്ഞാൽ എന്റെ മോനെ കൊല്ലുമല്ലോ അല്ല അത്ഭുതത്തിലുണ്ടായ കുട്ടിയാണ് ഉറപ്പാണാവുന്ന പക്ഷെ പ്രസവിച്ചു കുട്ടി കരഞ്ഞില്ല മുസനഫി കരഞ്ഞില്ല സാധാരണ ഒരു കുട്ടി പ്രസവിച്ചാൽ കരയുമല്ലോ കരയണം എന്നാണ് കുട്ടികൾ കരയണം അതുകൊണ്ടാണ് കരയാത്ത കുട്ടികളാണെങ്കിൽ ആശുപത്രി നിന്നൊക്കെ പെറ്റാൽ നേഴ്സന്മാര് കാലിങ്ങനെ കൂട്ടിപ്പിടിച്ച് തല ഇങ്ങനെ താലേക്കാക്കിട്ട് ഇങ്ങനെ കുളിക്കും ഈ മാർക്കറ്റിൽ അയക്കൂറ വിൽക്കാൻ പിടിച്ച പോലെ മാനഗർഭത്തിന് പുറത്തേക്ക് വരുന്ന മനുഷ്യൻ കരയും കരയണം നീ കരഞ്ഞുകൊണ്ട് വരുമ്പോ നിനക്ക് ചുറ്റും നിൽക്കുന്നവർ ചിരിച്ചിട്ടില്ലേ കുടുംബത്തിൽ ഒരു പുതിയ അംഗം വന്ന കാരണത്താൽ ഇനി അവര് കരയും അവര് കരയും നീ കരയും പോലും ചിരിച്ചിട്ടുണ്ട് നീ പെറ്റിട്ട് പുറത്തേക്ക് നീ കരഞ്ഞു അവര് ചിരിച്ചു എന്നാലോ പിന്നൊരിക്കൽ അവര് കരയും എപ്പോഴാ നിന്റെ മരണഘട്ടത്തിൽ നിന്റെ മരണഘട്ടത്തിൽ ഒരു കരയും അപ്പൊ നീ എന്താക്കണോ നീ ചിരിക്കണം നീ ചിരിക്കണമെങ്കിൽ നീ എന്ത് വേണം നീ പരിശ്രമിക്കണം എന്തിന് അള്ളാഹു തൗഫീഖ് തരട്ടെ പക്ഷെ മൂസ നബി കരഞ്ഞില്ല കരയാതെ പെറ്റു വീണു പെണ്ണുമോൻ തന്റെ പ്രിയപ്പെട്ട മകനെ വാരിയെടുത്ത് കൺകുളിരൊക്കെ കണ്ടു യൂഹാൻ പക്ഷേ പ്രസവിച്ചിട്ട് കിടക്കാന്നുള്ള സംഭവം പറ്റൂല എന്താ മറ്റേ നമ്മളെ നാട്ടിലെ പെണ്ണുങ്ങൾ കിടക്കലില്ലേ ഇല്ലേ എത്ര ദിവസം കിടക്കുക ഇവിടെ എത്ര ദിവസ പ്രസവിച്ചു കിടക്കല് ഇവിടെ പറഞ്ഞില്ലേ ഇന്ന് മിണ്ടാണ്ടിരിക്കുന്ന 40 ദിവസോ ആ അല്ലേ 40 ദിവസം ഞാൻ വയനാട്ടിൽ അങ്ങനെ ഒരു സ്ഥലത്ത് പോയി ചോദിച്ചാൽ പറഞ്ഞു ഒരു ഉപ്പാപ്പ പറഞ്ഞു 90 ദിവസം കിടക്കുവാറ് ഞാൻ പറഞ്ഞു ഇടക്കിടക്ക് പൊക്കിട്ട് പൊളിച്ചെണ്ണ കേൾക്കണം ചതില് കയറിക്കൊണ്ടാണ് എന്റെ മനുഷ്യന്മാര് എന്ത് കിരാത കിടത്ത ഇത് ഒരേ ഘട്ടം തന്നെ പ്രസവിച്ചിട്ട് പ്രസവ രക്തം നിന്നാൽ അന്നപ്പോ എന്നിട്ട് കുളിച്ചുസ്കരിക്കണോ ആ അന്നപ്പോ സാധാരണഗതി 40 ദിവസം പ്രസവ രക്തം ഉണ്ടാവും വിചാരിച്ചിട്ട് അത് എല്ലാ പെണ്ണിനും ഉണ്ടാക്കണമെന്നില്ല പക്ഷെ നമ്മളെ നാട്ടിലെ പെണ്ണുങ്ങൾ 40 ഒറ്റഘട്ടം കിടക്കും അതുകൊണ്ടാണ് അലിഫ് പോലത്തെ പെണ്ണ് പെറ്റിട്ട് 40 ദിവസം കഴിഞ്ഞ് വരുമ്പോ ബാവ് പോലെ വണ്ണം വെക്കുന്നു കണ്ടിട്ടില്ലേ നമുക്ക് തോന്നും നമ്മൾ പെറ്റാൽ മതി എന്ത് സുഖം ഒന്നും അനങ്ങാണ്ട് തിന്ന് ഇങ്ങനെ കിടക്ക അള്ളാഹു നമ്മുടെ സഹോദരിമാർക്ക് സുഖപ്രസവം നൽകുമാറാകട്ടെ യർഹാബിബിക്ക് കിടക്കാൻ കഴിയില്ല പുറത്തൊക്കെ പോകണം പോകുമ്പോ കുട്ടിനെ എടുത്തിട്ട് പോകാൻ പറ്റൂല കണ്ട പ്രശ്നമാണ് അപ്പൊ പോരയിൽ ഇരുത്താനും പറ്റൂല ആ കലാക്കാണ് ആരെങ്കിലും വന്ന് നോക്കിയാലോ അപ്പൊ ഒളിപ്പിച്ചിട്ട് പോയി എവിടെ ഒളിപ്പിക്കാന്നറിയോ എവിടെ മൂസാനെ ഒളിപ്പിച്ചെന്ന് ചെറുപ്പത്തില് വീട്ടിൽ അടുപ്പ് ഇല്ലേ ആ ചെക്കനെല്ലാം അടുപ്പ് നല്ലോണം പരിചയമുണ്ട് ഇപ്പൊ കണ്ടിഞ്ഞ പോയി അടുപ്പ് ഇപ്പൊ ഒന്നും അടുപ്പില്ലല്ല അടുപ്പൊക്കെ പ്രതീകാത്മകമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് അടുപ്പ് നിന്ന് ഇപ്പൊ പെണ്ണുങ്ങൾ ഭക്ഷണം ഉണ്ടാക്കലല്ലോ ഇപ്പൊ എല്ലാം ഗ്യാസ് അല്ലേ ഗ്യാസാണ് ഗ്യാസും ഔട്ട് ഓഫ് ഫാഷനായി ഇപ്പൊ ഇൻഡക്ഷൻ കുക്കറാ ഇന്റെ റബ്ബെ കറണ്ട് കുത്തിയിട്ട് വെള്ളം വെച്ചിട്ട് തിരിയാൻ പെടൂല ചായ പിടിയിട് അത്ര സ്പീഡിൽ ചായോ ആ ഇപ്പൊ പെണ്ണുങ്ങൾക്ക് ഒരു പണിയില്ലല്ലോ ഒരു പണി പെണ്ണുങ്ങൾക്ക് എല്ലാം മെഷീനാ ഇനിയിപ്പൊ കൊറേ എന്തോ നമ്മളെ പൊടിച്ചിട്ടാ ഭർത്താക്കന്മാരെ പൊടിച്ചിട്ടാ അല്ലെങ്കിൽ കുട്ടികളെ കുളിപ്പിക്കൂല വാഷിംഗ് മെഷീനിലിട്ട് സോപ്പ് ഓടിയിട്ട് വെള്ളം ഒഴിച്ച് സ്വിച്ച് ഇടും പെണ്ണുങ്ങൾ ഒരു പണിയെടുക്കൂല ചിലപ്പോ ഇപ്പൊ പെണ്ണുങ്ങൾക്ക് മടിയാ പണിയെടുക്കാൻ ഉറപ്പ് അല്ലെ കുറച്ച് കൊല്ലം കഴിഞ്ഞിട്ട് ബേക്കിൽ ഇത്രയില വയറും പിന്നും കാണാം ആ പെണ്ണുങ്ങള് കറണ്ട് കുത്താണ് ഞാൻ നടക്കൂലാണ്ട് ഒറ്റ നിർത്തം നിൽക്കും കാലം അങ്ങോട്ട് പോവാണ് ഇതാഹർ സമാനം അള്ളാഹു നമുക്ക് നല്ല ബോധം തരട്ടെ അള്ളാഹു നമ്മളെ നല്ല മനുഷ്യന്മാരെ കൂടുതൽ ഉൾപ്പെടുത്തി തരട്ടെ എന്നിട്ട് യൂഹാൻ ഇത് അടുപ്പിലാ കിടത്ത കുഞ്ഞിനെ വെണ്ണീർ മാറ്റിട്ട് അടുപ്പ് കിടത്തിട്ട് ചുറ്റും വിറകെടുത്ത് വെച്ചിട്ട് മേലെ പാത്രം വെച്ചിട്ട് വെള്ളം വെച്ചിട്ട് പോകും അവിടെ കിടക്കും അങ്ങോട്ട് കിടക്കുമ്പോ സനവി അറ്റ പ്രശ്നം കിടക്കും നമ്മളെ ചെക്കനെ കിടത്തി നോക്കി ഞങ്ങള് നമ്മളെ മക്കളെ അടുപ്പ് കിടത്തി നമ്മളൊന്ന് പോയി നോക്കിയാട്ടെ തിരിച്ചു വരുമ്പോൾ ചെക്കൻ അടുപ്പും കല്ല് പറിച്ച് ഗ്യാസ് വിറ്റാക്കിയിട്ട് സീസൺ വെച്ച് നിൽക്കും പൂ നട്ട് ഒരു ദിവസം ഇബ്ലീസ് പോയിട്ട് ഫിറോനോട് പറഞ്ഞു നിന്റെ പൊട്ട നിന്റെ ശത്രു ജനിക്കാതിരിക്കാൻ വേണ്ടി എന്തെല്ലാം പണിയൊപ്പിച്ച് എന്നാലും നിന്റെ ശത്രു ഈജിപ്തിൽ കൃത്യമായി സുഖമായി ജനിച്ചു വീട്ടിൽ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട് അപ്പൊ ചോദിച്ചു എവിടെയെന്ന് വെച്ചു മന്ത്രിയുടെ പുരവരെ ഒന്ന് പരിചയക്കാറുണ്ട് ഇമ്രാനാണ് ഇസ്രായേലി മന്ത്രി വേറൊരു മന്ത്രി ഇസ്രായേലി ഇല്ല കൊപ്റ്റിക്കളാ കൊപ്റ്റിക്ക അപ്പോ മന്ത്രിയുടെ പുരപരതാണ് പറഞ്ഞത് ഇബ്ലീസ് പറഞ്ഞുകൊടുത്തതാ അപ്പൊ എന്താക്കി ഫിറോന് ഹാമാനെ വിളിച്ചു ഹാമാൻ എന്ന് പറഞ്ഞാല് ഇവന്റെ മന്ത്രിസഭയിൽ അംഗമായ ലോകത്തെ ഏറ്റവും വലിയ ഗുണ്ട കൊട്ടേഷ സംഘത്തിന്റെ നേതാവ് ഹാമാനെ വിളിച്ചിട്ട് പറഞ്ഞു ഹാമാൻ
മന്ത്രിയെ പോലെ അന്വേഷിക്കാൻ വേണ്ടി ഒരാളോട് വന്ന് വിവരം പറഞ്ഞു നമുക്ക് പോയോ കാരണം പട്ടാളക്കാരെ കണ്ടാൽ ഫിറോനും ആമാനും കൂടി പോയി എവിടേക്ക് മൂസാ നബിയുടെ വരിലേക്ക് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പ് അടുപ്പ് കടത്തിയിട്ട് വെള്ളെടുത്ത് വെച്ചിട്ട് പുറത്തു പോയ ഒരു സമയം ഫിറോൻ വന്ന് വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി മൊത്തം പരിചയം നോക്കി വേഷം വലിച്ചു നോക്കി സഞ്ചി കുലുക്കി നോക്കി കുഞ്ഞിയുണ്ടോ എല്ലായിടത്തും നോക്കി അവരില്ല അവസാനം അടുക്കളയിലേക്ക് പോയി അടുക്കളയിലേക്ക് അങ്ങോട്ട് കാല് കുത്തുമ്പോ കാണുന്ന രസകരമായ ഒരു കാഴ്ചയുണ്ട് തടരും തീയും പുകയും കരിയാണേ ആ അടുപ്പില് പെണ്ണാണേ കൊപ്പോസി ചുടലാണേ തടനും രാജൻ അവിടം വരവാണേ കാര്യങ്ങൾ അവരോടുറയാനേ പടരും തീയും പുകയും കരിയാണേ പെണ്ണാണേ കുബൂസ് ചുടലാണേ തടരും രാജൻ അവിടം വരവാണേ കാര്യങ്ങൾ അവരോടുറയാനേ ആരടി വീട്ടില് ഒരു കുഞ്ഞെ പ്രസവിച്ചോ ആഗതനാകും രാജൻ ചോദ്യമുതിർത്തേ മുളക്കാത്ത ചെടികളെ കണ്ടിടുമോ മറുപടി അവളന്ന് മെല്ലയുരത്തേ ആരടി ഈ വീട്ടില് ഒരു കുഞ്ഞെ പ്രസവിച്ചോ ആഗതനാകും രാജൻ ചോദ്യമുതിർത്തേ മുളക്കാത്ത ചെടികളെ തിരഞ്ഞാൽ നീ കണ്ടിടുമോ മറുപടി അവളന്ന് പടരും തീയും പുകയും കരിയാണേ തിന്നാണേ കുബൂസ് ചുടലാണേ പടനും രാജൻ അവിടം വരവാണേ കാര്യങ്ങൾ അവരോടുറയാണേ അടുക്കളയിൽ പോകുമ്പോ ഈ അടുപ്പില് ഈ മുസനബിയെ കടത്തിയ അടുപ്പില് ഒരു ചട്ടി വെച്ചിട്ട് ഒരു പെണ്ണ് ഇങ്ങനെ അപ്പം ഇങ്ങനെ ചുടാണ് കുബൂസ് ചുടുകയാണ് കുബൂസലം കൂടി അമ്മണ്ടാക്കിയത് കുബൂസാക്കിയല്ലേ എന്തോ കാട്ട് അതിങ്ങനെ കുബൂസ് കേട്ടിട്ടില്ലേ പാവം ഗൾഫുകാര് പഴയ കാലത്ത് കുബൂസ് ഗൾഫിലേ ഉണ്ടായിട്ടുള്ളൂ ഗൾഫുകാരത് തിന്ന് തിന്ന് മടുത്തിട്ടാന്ന് പാവം പ്രവാസികൾ നാട്ടിൽ വരിക നല്ല നാടൻ പത്തിരി എന്നാ വേണ്ടി നമ്മളെ നാട്ടിലെ പെണ്ണുങ്ങൾ വെള്ളം പഠിച്ച് ബേക്കറിയിൽ നിന്ന് കുബൂസ് വാങ്ങി വെച്ച് ഇപ്പൊ എന്താ കഥ ഗൾഫിലും കുബൂസ് നാട്ടിലും കുബൂസ് സെന്ററിൽ നമ്മൾ ബുദ്ധൂസ് കഴിച്ചോള അപ്പോ അപ്പൊ ഇങ്ങനെ കുബൂസ് ഇങ്ങനെ ചുടുകയാണ് ചുട്ടുകൊണ്ടിരിക്കുമ്പോ ഫിറോൻ ചോദിച്ചു ഏ പെണ്ണേ ഈ വീട്ടിൽ ആരെങ്കിലും പ്രസവിച്ചിട്ടുണ്ടോ ഒരു മറുപടി ഇല്ല രണ്ടു വട്ടം ഫിറോൻ ചോദിച്ചിട്ട് പെണ്ണ് വണ്ടില്ല പെണ്ണ് അപ്പൊ ഹാമാൻ പറഞ്ഞു രാജാകുമാർ ഞാൻ ചോദിക്കാറ് ഇവൻ ഗുണ്ടയാണ് ചോദിച്ചു ഇന്നോടാ ചോദിച്ചേ ഇവിടെ ആരെങ്കിലും പ്രസവിച്ചിട്ടുണ്ടോ അപ്പൊ ഹാമാനോട് ഈ പെണ്ണ് പറഞ്ഞു എന്റെ ഉമ്മ അപ്പൻ ചുടുമ്പോ കുത്തനെ പെറ്റതാണോ നിന്നേന്ന് വെച്ചു അന്നേരം ഫിറോൻ പറഞ്ഞു ഹാമാനെ ബാമോനെ വിട്ടോ വിട്ടോ ഫുള്ളായിട്ട് വെക്കണ്ട പുറത്തെത്തി പുറത്തെത്തപ്പോഴാണ് മുസാനുവിന്റെ ഉമ്മ വരുന്നത് ഇറഹബി വരുന്നത് വന്നിങ്ങനെ നോക്കുമ്പോ രാജാവും ഹാമാനും മുറ്റത്ത് നിൽക്കുന്നത് രാജാവ് എന്താ ഇവിടെ വെച്ചു ആ പെണ്ണേ ഒരു പൊട്ടം വന്നിട്ട് എന്നോട് പറഞ്ഞു ഇന്ത്യ പോലെ കുട്ടിയുണ്ട് ഇപ്പൊ എനിക്ക് മനസ്സിലായില്ല ഉണ്ടെങ്കിൽ ഇവിടെ കാണാൽ ഇന്ത്യ ആയി കാണുന്നു അവൻ എന്നെ മറ്റേതാക്കിയതാ ഞാൻ അവനെ കാണിച്ചു കൊടുക്കട്ടെ ഫിറോൻ ഹാമാൻ പോയി അവര് കണ്ണെന്ന് പറയുന്നവരെയും മുറ്റത്തുനിന്ന് അവര് പോയി ഓടി അകത്തേക്ക് എന്താ കുഞ്ഞിന്റെ അവസ്ഥ നോക്കെ അടുക്കളയിൽ പോയി നോക്കുമ്പോ സൂപ്പർ അപ്പ അങ്ങനെ ചുട്ടുകൂട്ടുന്ന അതേ അടുപ്പില് ഒരൊറ്റ തള്ളി വെച്ചെടുത്ത പെണ്ണില്ലടി അടുപ്പില് തള്ളിയിട്ട് അങ്ങോട്ട് ഇടുമ്പോ ബാക്ക് നീ പെണ്ണി വെച്ചു നീ എത്ര കാലായി യാറഹ ഇങ്ങനെ കുഞ്ഞിന് അടുപ്പ് കെടുത്താന്ന് വെച്ചാ തിരിഞ്ഞൊരു നോട്ടം നോക്കുമ്പോ പെണ്ണ കാണില്ല ഇങ്ങോട്ട് നോക്കുമ്പോ അടുപ്പില് തീയൂല പുകയൂല ചട്ടിയില്ല പത്തിരിയില്ല അപ്പൂല്ല നേരത്തെ വെച്ച പോലെ തന്നെ ഇത് അള്ളാഹു ഇവന്റെ കണ്ണു വെട്ടിക്ക് അമ്മലക്കനെ നിയോഗിച്ചതാ എന്നിട്ട് വേഗം പാത്രം എടുത്ത് മാറ്റി വിറകം കെടുത്തിക്കിട്ട് കുഞ്ഞിനെ എടുക്കാൻ പോകുമ്പോ അടുപ്പുന്ന ഒരു സൗണ്ട് പോലെ ഇങ്ങനെ കേൾക്കണം ബേജാറാവല്ല എന്നെ പടയിത്ത നാഥൻ കൈവിടുള്ള നോവല്ല എന്നെ പടയിത്ത നാഥൻ കൈവിടുള്ള നോവല്ല എന്നെന്തോ കേട്ടിടുമ്പോ എന്തു ഞാനെന്തോ കേട്ടിടുന്നു എന്തു ഞാനെന്യാ എന്നെ കിടാവ് ചൊല്ലിടുന്നതോ സുബ്ഹാനല്ല എന്റെ കിടാവ് ചൊല്ലിടുന്നതോ സുബ്ഹാനല്ല ശക്കട്ടും വേണ്ട
ചൊല്ലിടുന്നു ഞാൻ തന്ന ശക്കൊട്ടും വേണ്ട മാതാ ചൊല്ലിടുന്നു ഞാൻ തന്ന ശക്തൻ ഫിറൗന്റെ ശത്രു ഞാൻ തന്നെയാണുമ്മാ ശക്തൻ ഫിറൗന്റെ ശത്രു ഞാൻ തന്നെയാണുമ്മാ എന്തെന്തു കേട്ടിടുന്നു ഇന്നു ഞാൻ എന്യാള്ളാ പൊന്നുമ്മ എന്റെ ഉമ്മ കൽബ് ബേജാറാവല്ല എന്റെ കീടാവ് ചൊല്ലിടുന്നതോ സുബ്ഹാനല്ലാ എന്നെ പടയിത്ത നാഥൻ കൈവിടൂല്ല നോവല്ല ശക്തനായ ഫിറൗന്റെ അതിശക്തവാനായ ശത്രുവാണ് ഈ കുട്ടി. അപ്പൊ ചോദിച്ചു പടച്ചോനെ, എന്റെ കുട്ടി ഇപ്പൊ ഞാൻ അടുപ്പ് കിടത്താം, പിന്നെ അവിടെ ഇപ്പം വലുതാകുമ്പോ ഞാൻ എവിടെ കൊണ്ട് ഒളിപ്പിക്കും? ഞാൻ അല്ല പറഞ്ഞു, കുട്ടീന്റെ കാര്യത്തിൽ വിഷമമുണ്ടോ, പേടിയുണ്ടോ? ഒരു പെട്ടിക്കകത്താക്കിയിട്ട് നേലിനതിൽ കൊണ്ടുപോയിട്ട് നിന്റെ നാഗൻ നിന്റെ കയ്യിലേക്ക് നിന്റെ കുഞ്ഞിനെ തിരിച്ചേൽപ്പിക്കുക തന്നെ ചെയ്യും സുരക്ഷിതമായിട്ട്. ഇത് അല്ലാഹു നൽകുന്ന വാഗ്ദാനമാണ്. വെള്ളത്തിലിടണമെങ്കിൽ പെട്ടി വേണം. പെട്ടിയാണെങ്കിലോ വെള്ളം കയറാതെ മനോഹരമായി ഉണ്ടാക്കുന്ന വിദഗ്ധമായിട്ട് ഉണ്ടാക്കുന്ന പെട്ടി വേണം. എല്ലാവരും അങ്ങനെ ഒരു പെട്ടി ഉണ്ടാക്കാൻ കഴിവുള്ളവരും ആയിരിക്കില്ല. പക്ഷെ നാട്ടിൽ ഒരു ആശാരി ഉണ്ട്, ഇബ്നു ജൗഫർ എന്നാണ് അയാളുടെ പേര്. അതിവിദഗ്ധനായ ഒരു ആശാരിയാണ്. ഒരർത്ഥത്തിൽ ആ നാട്ടിലെല്ലാ ആശാരിമാരുടെ ഉസ്താദാണ് ഇയാൾ എന്ന് പറയാം, അത്ര കഴിവുള്ള ഒരാളാണ്. അപ്പൊ ഇബ്നു ജഅഫറിന് പെട്ടി ഉണ്ടാക്കാൻ കഴിയുന്ന യുഹാനിന് മനസ്സിലായി. അപ്പൊ ഇബ്നു ജഅഫറിനെ തേടി നടക്കാൻ തുടങ്ങി. കുട്ടിനെ അടുപ്പ് കടത്തും, ജഅഫറിനെ തേടി നടക്കും, കണ്ടില്ല. ഈ സമയത്ത് ഫിറോന കൊട്ടത്ത് വേറെ സംഭവം ഉണ്ടായി. ഒരുപാട് മരുന്ന് കുടിച്ചിട്ട് കുട്ടികളാ കലാക്കായിട്ടുള്ള വെള്ളപ്പാട് മാറിയിട്ട്. അപ്പൊ ഒരു വൈദ്യരുടെ കോലത്തിൽ ഒരു മലക്കിനെ അള്ളാഹു ഫിറോന കൊട്ടത്ത് നിയോഗിച്ചു. വൈദ്യര് വന്നിട്ട് ഫിറോവിനോട് പറഞ്ഞു, നിങ്ങളുടെ കുട്ടികളുടെ രോഗം ഞാൻ മാറ്റിത്തരാം. അപ്പൊ പറഞ്ഞു, മരുന്ന് എന്റെ മക്കൾ കുടിക്കൂല, കുടിച്ച് തളർന്നുപോയിന്നാണ്. ഒരു മരുന്നും കുടിക്കണ്ട, ഒരൊറ്റമൂലി ചികിത്സ. അതെന്താന്ന് വെച്ചു, നെയിൽ നദിയിൽ പോയിട്ട് 40 ദിവസം നീന്തി കുളിച്ചാൽ മതിയാണ്. ഫിറോ മക്കളെ വിളിച്ചു പറഞ്ഞു, മക്കളെ മരുന്ന് കുടിക്കാത്ത ഒരു മരുന്ന്, അല്ല മരുന്ന് കുടിക്കാത്ത രോഗം മാറും. എങ്ങനെ വെച്ചു, നെയിൽ നദിയിൽ പോയിട്ട് കുളിച്ചാൽ മതി. പിള്ളേർ പറഞ്ഞു, ഒരു കാര്യം, നെയിൽ നദി കുറെ ദൂരെ, ഞങ്ങൾ പോയിട്ട് കുളിക്കൂല, ഉപ്പ പോയിട്ട് കുളിക്കൂ. ഉപ്പയാ നമ്മൾ ആശാരി, ഉപ്പ നന്നായി അമ്മ നന്നാവും. ഉങ്ങാലാക്കായിട്ട് അമ്മ ഇങ്ങനെ പോയി, നിങ്ങൾ പോയിട്ട് കുളിച്ചു പറഞ്ഞു. അല്ല മക്കളെ, നെയിൽ നദിയിൽ കുളിച്ചാൽ മാറുമെന്നാണ് ഇയാൾ പറയുന്നത്. മക്കളെ നിങ്ങൾക്ക് എന്താ കാക്ക പീരാൻ തരില്ല, കുളിച്ചിട്ടുണ്ട് ആരെങ്കിലും രോഗം പോയിച്ചു കുലിക്കൂലാർ. അപ്പൊ വൈദ്യർ പറഞ്ഞു, മക്കളെ കുളിച്ചാൽ നിങ്ങളെ രോഗം പോകും, 40 ദിവസം കുളിക്കണം രോഗം പോയിക്കൊള്ളുന്നു. അപ്പൊ കുട്ടികൾ പറഞ്ഞു, എന്നാലും ഞങ്ങൾ അത്ര ദൂരെ പോയി കുളിക്കൂലാർ. അപ്പൊ ഫിറോസ് ചോദിച്ചു, നമുക്ക് അവിടെ നിന്ന് ഒരു ബക്കറ്റിൽ വെള്ളം കോരിക്കൊണ്ട് കുളിച്ചാലോ? ഇവന്റെ ഒടുക്കത്തെ ബുദ്ധി അത്. അന്നേരം മലക്ക് പറഞ്ഞു, ബക്കറ്റിൽ നിന്ന് നീന്താൻ പറ്റുമോ? അത് പറ്റൂല, എന്നാ കുളിക്കാൻ പറ്റില്ല, നീന്തിയിട്ട് നിന്നെ കുളിക്കണം എന്നാണ്. അപ്പൊ ഫിറോ പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ നെയിൽ നദി ഒരു തോടുണ്ടാക്കിയിട്ട് വെള്ളം കണ്ട് കയറ്റി വിടുക തോടിലൂടെ. അവിടെ ഇങ്ങനെ കറങ്ങിയിട്ട് കൊട്ടാരത്തിന് ഇപ്പുറത്തൂടെ പോയിട്ട് നെയിൽ നദിയിലേക്ക് തിരിച്ചു വന്ന രൂപത്തിലാക്കിയാലോ? ആ തോന്നി നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകണം എന്നാണ്. ഒഴുകുന്ന വെള്ളത്തെ കുളിച്ചാൽ രോഗം, കാരണം എന്താ അറിയോ, മുസാനവര് പെട്ടി ഇങ്ങനെ വരണം ഒഴുകുന്ന. അപ്പൊ മലക്കത് പറഞ്ഞപ്പോ ഫിറോ പട്ടാളക്കാരെ വെച്ചിട്ട് തോട് വെട്ടി, വെള്ളം ഇങ്ങനെ കയറ്റി വിട്ടിട്ട് ഇങ്ങനെ വളഞ്ഞിങ്ങനെ പോകും. ആ വളഞ്ഞ റൗണ്ട് ആ ടേണിങ്ങില് ഒരു ഒരു ചെരിഞ്ഞ മരവും ഒരു പാറക്കല്ലും ഉണ്ട്. ആ പാറക്കല്ലിൽ ഫിറോൻ ഇരുന്നു മരത്തിന് ചാരിയിട്ട് ആസ്വദിപ്പിച്ചിരിക്കും. ഈ മക്കൾ ഇവിടുന്ന് കുളിക്കും, കുളിച്ച് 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 39 ദിവസം കുളിച്ചിട്ട് രോഗം പോയില്ല. ഉള്ള ചളിയും മണ്ണൊക്കെ പോയിട്ട് വെളുത്ത് കണ്ട് അല്ലണം വെള്ളമുണ്ട്. മക്കള് പറഞ്ഞു, ബാപ്പ ഞങ്ങൾ ഇനി കുളിക്കൂല, 39 ദിവസം കുളിച്ചിട്ട് ഉള്ള ചളിയും മണ്ണെല്ലാം പോയിട്ട് പിന്നെയും വെളുത്തിട്ട് കാണുന്നില്ല, കറുത്തിട്ട് കാണുന്നില്ല, അതുകൊണ്ട് നടക്കൂല. അപ്പൊ മക്കളോട് പറഞ്ഞു, ഒരു ദിവസം ഫൈനൽ മക്കളെ, നാളെ മാത്രം ഒന്ന് കുളിച്ചു നോക്ക്, നാളെ കൊണ്ട് ലെവലാ. മക്കളെ 39 ദിവസം കുളിച്ചിട്ട് മാറാത്ത അങ്ങനെ ഒരു ദിവസം കൊണ്ട് മാറുക കുളിക്കൂല. പണ്ട് അണ്ണാച്ചിനെ പൊടിച്ച് നാട്ടുകാരെ കുളിപ്പിച്ചെടുക്കും, അത് കേട്ടില്ല? നിങ്ങൾ കിണറിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അണ്ണാച്ചിനെ പൊടിച്ച് കടത്തി കുളിക്കാതൊരു ചങ്ങായിന പിടിച്ചിട്ട് ഒരച്ച് കുളിപ്പിക്കുമ്പോ ഇങ്ങനെ വെളുത്ത് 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 വരുന്നു. അപ്പൊ ഒരുത്തം പറഞ്ഞു, നല്ലോണം ഉറക്കണ വെളുത്ത അണ്ണാച്ചിയാണ്, നല്ലോണം ഉറച്ച് നോക്കുമ്പോ അണ്ണാച്ചല്ല വെളുക്കണത്. ഇപ്പൊ പണ്ടേ പോട്ട് ബനിയൻ ഉണ്ടായി മേത്ത്, അതാ വെളുത്തി, അത് കറത്തിട്ടാൽ ആ കൈപ്പോയതാ. അപ്പൊ അതുപോലെ ഇത് മണ്ണും ചേർക്കെ പറ്റി നല്ല വെളുത്ത് വെളുത്ത് കണ്ടീഷനായി അടിപൊളിയായി. എന്നിട്ട് കുളിക്കൂലാറില്ല. അന്നേരം ഫിറോ പറഞ്ഞു, കുളിച്ചാ മാറുന്ന് പറഞ്ഞ വൈദ്യരില്ലേ, ആ മൂപ്പര് ഇവിടെ ഉണ്ട്, ഇടുണ്ട്, ആ മൂപ്പരെ പൂട്ടിയിട്ടിട്ടുണ്ട്, നാളെ മാറിയിട്ടില്ലെങ്കിൽ ആ വൈദ്യരുടെ മയ്യത്ത് കുളി ഈ വെള്ളത്ത് കുളിപ്പിക്കാന്ന്. അപ്പൊ പിള്ളേർക്ക് സമാധാനായി, അന്ന് നമ്മൾ നാളെ കുളിക്കാന്ന്. നാളെ കുളിക്കാൻ ഇവരെ ഒരുങ്ങിയിട്ടുണ്ട്, 40ാമത്തെ ഫൈനൽ ദിവസം. എന്നാ ഇവിടെയോ 39 ദിവസം ഇബ്നു ജഅഫറിന്റെ തോട് നടന്ന യുഹാൻ ഇത് 39ാമത്തെ ദിവസം ഉച്ച കഴിഞ്ഞപ്പോ ഇബ്നു ജഅഫറിനെ കണ്ടുപിടിച്ചു. ജഅഫറോട് പറഞ്ഞു, ജഅഫർ ഇനി എത്ര ദിവസം ഞാൻ നോക്കുന്നു, എന്താന്ന് വെച്ചു
എനിക്കൊരു പെട്ടി ഉണ്ടാക്കി തരോ, മരപ്പെട്ടി. മരപ്പെട്ടിയോ പെട്ടിയോ? എന്തിന്? മീറ്റർ ഫിറ്റ് ആക്കാനാ? നീ ഒരു പെട്ടി ഉണ്ടാക്കോ പെണ്ണെ, അതിന്റെ ആവശ്യം പറ എന്നാലേ എന്നെ പെട്ടി ഉണ്ടാക്കാൻ പറ്റൂ. നീ ആരോടെങ്കിലും പറയോ, എന്നാ നിനക്ക് വിശ്വസിക്കാം, ഉറപ്പല്ലേ? അതെ. എന്നാൽ എനിക്കൊരു കുട്ടിയുണ്ട്, എന്റെ മോനെ ഒന്നു കിടത്താൽക്കാ, എന്റെ മോനെ ഒന്നു കിടത്താൽ ഏറ്റമില്ലയിൽ തന്നിലൊഴുക്കാ, ഒന്നു നീയും കൂട്ടിടവേണേ, വേഗമാലോളത്തിടവേണേ തന്നെ, ആരോടു മരുളരുതെന്ന് ദയ നീ കരുതണമെന്ന്, ഇവയൊറ്റയൊരാളും അറിയരുതെന്ന്, തെട്ടി വീണും ഒന്നു നീ കൂട്ടി തന്നിടേണേ ജഫർ, പെട്ടനെ തന്നെ അതു വേണം ചെയ്തിടേണേ, തെട്ടി വീണും ഒന്നു നീ കൂട്ടി തന്നിടേണേ ജഫർ, പെട്ടനേ തന്നെ അതു വേണം ചെയ്തിടേണേ. ഇബ്നു ജഅ്ഫറിനോട് കാര്യം പറഞ്ഞു. അയാൾ പറഞ്ഞു, ഞാൻ ആയുധങ്ങൾ എടുത്തിട്ടില്ല. നീ പെട്ടി പെട്ടെന്ന് ഞാൻ പുരയിൽ പോയിട്ട് ആയുധം എടുത്ത് ഇന്റെ പുരയിൽ പറഞ്ഞു പലയൊക്കെ ശരിയാക്കി വെക്കാർ, അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് കുറേ ദിവസമായി. ഇബ്നു ജഅ്ഫർ ആയുധം എടുക്കാൻ പുരയിലേക്ക് പോയി. പുരയിലേക്ക് പോകുമ്പോ ഇവന്റെ കൽബിൽ ഇബ്ലീസ് കയറി തോന്നിപ്പിച്ചു കൊടുത്തു, പെട്ടി ഉണ്ടാക്കി കൊടുക്കുന്നതിനേക്കാൾ നല്ലത് രാജാവിനോട് വിവരം പറയാം, വിവരം പറഞ്ഞാൽ എനിക്ക് നല്ല സമ്മാനം കിട്ടും, രക്ഷപ്പെടാം. അതാ നല്ല ബന്ധേര കൊട്ടാരത്തിൽ പോയി ഈ വിവരം പറയാൻ വേണ്ടി. ഇവിടെ കുട്ടീനെന്ന് പറയാനാ പോണത്. കൊട്ടാരത്തിന്റെ അടുത്തെത്താനാകുമ്പോ ഇവന്റെ വലത്തേക്കാല് ഭൂമി പിടിച്ചു, ഭൂമിയിലാണ്ട് പോയി. ഇവൻ ഇടത്തേക്കാല് ചവിട്ടി പിടിച്ച് വലത്തേക്കാല് പൊക്കിയാൽ ഇടത്തേക്കാല് പോയി, വലത്തേക്കാല് ചവിട്ടി പിടിച്ച് ഇടത്തേക്കാല് പൊക്കുമ്പോ രണ്ടുകാലും പോയി. മുട്ടുവരെ ആണ്ടാണ്ട് പോകുമ്പോ ഇവർക്ക് തോന്നി മൊത്തം ഭൂമിയിലേക്ക് പോകും. അപ്പൊ ഇവൻ വിളിച്ച് ഇവനാകെ വേജാറിൽ കരഞ്ഞു. അപ്പൊ ആരോ പറയണ പോലെ തോന്നി, ജഫറേ തിരിച്ചു പോയിട്ട് ആ കുട്ടിക്ക് പെട്ടി ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ഇവനെ ഭൂമി അങ്ങ് വിട്ടു. ഇവൻ ഒറ്റോട്ടം പുരയില് ആയുധം എടുത്തിട്ട് ഓടി ഇവന്റെ വീട്ടിലേക്ക്. അവൻ തന്നെ ഒരാശയമേറിടലായി കൊട്ടാരം തന്നകമില്ല താൻ കൊതിയേറിടലായി അവനത് അങ്ങ് പുറപ്പെടലായി. അവരൊറ്റയിരിപ്പിലതിർപ്പമതാലയൊരുക്കി ശരിക്ക് പൊട്ടൻ അവ തന്നെ ഒരാശയമേറിടലായി അരശരെ കൊട്ടാരം തന്നകമില്ല താൻ കൊതിയേറിടലായി അവനത് അങ്ങ് പുറപ്പെടലായി. വനെത്തിയതോ ഫിറൗനിൻ മുന്നിൽ തന്നെ ചിത്തം പിറകൊണ്ടവനെത്തിയതോ ഫിറൗനിൻ മുന്നിൽ തന്നെ ചെന്നോതിരുവാൻ മനസ്സാകെ തുടിച്ചതുമേ വീർപ്പിൽ കുളിച്ചിരുന്നു വിരുമ്പി കരഞ്ഞിരുന്നു അരശനു കളി വരവാൾ അവനോ പുറമതിലുളരുകയാൽ അവൻ തന്നെ വൃത്തിയിലൊരാശയമേറിടലായി അരശന കൊട്ടാരം തന്നകമില്ലേ താൻ കൊതിയേറിടലായി അവനത് അങ്ങ് പുറപ്പെടലായി. ഭൂമി വിട്ടപ്പോ പുരയിൽ കൂടി ആയുധമൃത് യൂഹാന്റെ വിട്ട് പോയി. മൂസാനബിന്റെ അളവ് കണക്കാക്കി മനോഹരമായി പെട്ടി ഉണ്ടാക്കി. എന്നിട്ട് ഇവൻ ആയുധമൊക്കെ എടുത്തിട്ട് തിരിച്ചു വരാം. തിരിച്ചുവരുമ്പോ ഇവന്റെ വിലസ് കയറി പെട്ടി എങ്ങാനും രാജാവ് പിടിച്ചാൽ ഉറപ്പ് ഇങ്ങനത്തെ ഒരു പെട്ടി ഉണ്ടാക്കാൻ ഇവന് ജഫറിലാണ്ട് കഴിയില്ലാന്ന് ഉറപ്പാണ്. ഇന്റെ കാര്യം പോക്കാണ്. വിവരം പറഞ്ഞാൽ സമ്മാനങ്ങൾ. നേരെ കൊട്ടാരത്തിലേക്ക് പോയി. പോം ഇവൻ ചിന്തിച്ച് നേരത്തെ പോയ വഴിക്കൂട്ട പോണ്ട, അവിടെ ഭൂമിക്ക് വൈയുണ്ട്. വേറെ വൈക്കോട്ടെ പോയി കൊട്ടാരത്തിന് കയറി. കൊട്ടാരത്തിന്റെ പൂന്തോട്ടത്തിലൂടെ നടക്കുമ്പോ ഹാമാൻ ഈ ഗുണ്ടങ്ങൾ നിൽക്കുന്നുണ്ട്. ആ എന്താ ജാഫർ? ആ ജാഫർ എനിക്ക് ഒരു സ്വകാര്യം പറയാനുണ്ട്. ആ പറഞ്ഞു. ഇന്നോടല്ല കൂട്ടിക്കൊണ്ട് പോയി ഫിറോണങ്ങൾ ചാരാസലി ഇരിക്കുന്നുണ്ട്. അടുത്തു കൊണ്ടുപോയി ഫിറോണങ്ങൾ നോക്കിയിട്ട് പറഞ്ഞു, ഹാമാൻ ഇതാരാണ്? ഇത് നാട്ടിലെ ഏറ്റവും നല്ലൊരു ആശാരിയാണ്. ഇവിടുത്തെ ആശാരിമാരുടെ ഉസ്താദ് എന്ന് പറയാൻ പറ്റിയ ഒരു സാധന. ഇയാൾക്ക് എന്തോ ഒരു സ്വകാര്യം പറയാം. ആ പറ ജഫറും ഉണ്ടെന്നില്ല. ഹാമാൻ ഉണ്ടായിട്ടാണെങ്കിൽ നീ ബേജാറാവണ്ട, ഓൻ എന്നെക്കാൾ വലിയ ഹംകാ നീ പറഞ്ഞു ഫിറോൻ. എന്നിട്ടും ഉണ്ടെന്നില്ല. അപ്പൊ ഹാമാൻ പറഞ്ഞടാ രാജാവിന് ചൂടായ നിന്റെ തല ഉണ്ടായാലും പറഞ്ഞു. അപ്പൊ ഫിറോൻ എഴുന്നേറ്റ് പറഞ്ഞു, പറയടാ എന്താ പ്രശ്നം? ഇവൻ പറഞ്ഞു, ഫിറോൻ പറഞ്ഞു, ചേർത്ത് കിട്ടിയാണ് ചവിട്ടി പുറത്താക്കടാ. ഇവനെ പുറത്തോട്ട് പോയി, പുറത്തോട്ട് പോയി അവരായി. ഉള്ളിൽ നിന്ന് വർത്താനം പറയാൻ കിട്ടിയില്ല.
ആമൻ ചോദിച്ചെന്താടാ അത് പെട്ടെന്ന് തോൽപ്പിപ്പ് ശരിയായി നിന്നപ്പാന്ന് കൊടുക്കൊണ്ട് ഫിറോൻ ചോദിച്ചെന്തേ അത് നേരത്തെ ഞങ്ങൾ ഫസ്റ്റ് കണ്ടപ്പോ ഓനാ കാലാക്കെ ബേജാറി വർത്താനം കഴിഞ്ഞില്ല ഇപ്പൊ ശരിയായിരുന്നു അതെന്നാ പറ എന്ത് നേരം കൊടുത്താൽ ഇവരെ പുറത്തോണ്ട് ഇവർ റെഡിയാവും അത് വരുമ്പോ ഉണ്ടാകില്ല ഇവൻ ഫിറോനോട് ആമാനോട് പറഞ്ഞു നീ രാജാവോട് പുറത്തേക്ക് വരാൻ പറ എന്തിനാ വെച്ച് എനക്കകത്ത് ശരിയാതില്ല ആമാൻ അകത്ത് പോയിട്ട് പറഞ്ഞു രാജാവേ ആ ഓന് അകത്ത് തീരെ റേഞ്ചില്ല പുറത്ത് ഫുള്ള് ടവർ അപ്പൊ ഫിറോൻ പറഞ്ഞു പുറത്തൊന്നും ഓനിക്ക് മുണ്ടാൻ കഴിഞ്ഞിട്ടെങ്കിൽ ഇന്റെ രണ്ടിന്റെ ആൻസെറ്റ് ഞാൻ പൊട്ടിക്കു പറഞ്ഞു എന്നിട്ട് പുറത്തു വന്ന് പുറത്തുവന്നൊക്കെ ഇവന്റെ കഥ എന്തറിയോ ഇവന് വർത്താനത്തിന് പ്രശ്നം വന്ന് അതാ തന്നെ അള്ള വെച്ച് ഇവന്റെ കണ്ണിന്റെ കാഴ്ച അത് എടുത്തു പറഞ്ഞു കണ്ണ് കാണുന്നില്ല അര് ഇവനെയോ പറഞ്ഞു ഫിറോൻ ചോദിച്ചാൽ എനിക്ക് പറയാനല്ലേ അപ്പൊ എനിക്കൊന്നും പറയാനില്ല എന്നൊന്ന് കൊട്ടാരത്തിന് പുറത്ത് കൊണ്ടുപോയി വിട്ടാ മതി ആമാൻ പിടിച്ച് കൊട്ടാരത്തിന് പുറത്തു കൊണ്ടുപോയി തള്ളി കയറ്റടിച്ച് കണ്ണു കാണാതെ ഇങ്ങനെ നടക്കാണ് നടക്കുമ്പോഴും വിളിച്ചു പറയാനുണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് നാട്ടിലുണ്ട് ഒരുപാട് ശിഷ്യന്മാർ നാട്ടിലുണ്ട് എന്റെ മന്ത്രി ഇമ്രാന്റെ ഭാര്യ യാറഹാന്റെ വീട്ടിൽ കൊണ്ടുപോയി വിടമോ എന്ത് എന്റെ മന്ത്രി ഇമ്രാന്റെ ഭാര്യ യാറഹാ ബിബിയുടെ വീട്ടിൽ കൊണ്ടുപോയി വിടമോ ശിഷ്യന്മാരുടെ ഓടിക്കൂടി ആശാരി ഉസ്താരി കണ്ണാണെന്നില്ല പിടിച്ചോടാറ് പിടിച്ചു കൊണ്ടുപോയി മുസാനവിന്റെ പേർക്കുണ്ടാക്കി അപ്പൊ പറഞ്ഞു മക്കളെ പൊരേത്യോ ഞങ്ങളെല്ലാം പോയിക്കാറ് എല്ലാരും പോകുന്നു ശിഷ്യന്മാരെല്ലാം തിരിച്ചുപോയി നല്ല ശിഷ്യന്മാരായതുകൊണ്ട് തിരിച്ചുപോയി വെളിയില്ലാത്ത മക്കളായോണ്ട് ഇന്റെ ഒരു മാഷ് കണ്ടിട്ട് പറഞ്ഞ് ബസ്സിന് എവിടെയോ പ്രസംഗിക്കാൻ പോകുമ്പോ സീറ്റ് കിട്ടാൻ ഇയാൾ ഇങ്ങനെ കുടുങ്ങി അപ്പൊ ഒരു 35 വയസ്സുള്ള ചെറുപ്പക്കാരൻ പറഞ്ഞ് സാർ എടുത്ത് ഇരിക്കുന്നിട്ട് അയാൾ എഴുന്നേറ്റ് കൊടുത്ത് ഈ പാവം തുണിയെല്ലാം പൊക്കി പിടിച്ച് ഇരിക്കാൻ പോകുമ്പോ 14 വയസ്സിലെ ചക്കൻ കാലടക്കൂട്ടിട്ടിട്ട് അടക്കറി കുത്തിയിരുന്നിട്ട് ഉറങ്ങിയ പോലെ ഒറ്റ കണ്ണുപൂട്ടി മാഷ് പറയാണ് എനിക്ക് സീറ്റ് തന്നത് ഞാൻ പണ്ട് പഠിപ്പിച്ചൊരു ചക്കനായിരുന്നു ഞാൻ ഇരിക്കാൻ പോകുമ്പോൾ അവിടെ കാലിട്ടടി ഇരുന്നിട്ട് ഉറങ്ങിപ്പോയത് ഞാനിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചക്കനാവുന്നു അതാണ് പുതിയ ശിഷ്യന്മാരുടെ ഗുരുശിഷ്യബന്ധം ഈ ശിഷ്യന്മാരൊക്കെ പോയി യോഹാൻ അത്ഭുതപ്പെട്ടു പോയി യറഹാബിബി അത്ഭുതപ്പെട്ടു പോയി ഇങ്ങനെ നോക്കാണ് നേരത്തെ പെട്ടി ഉണ്ടാക്കി പോയ ഈ ചങ്ങായി എന്താ കണ്ണു കാണുന്നില്ലേ ചോദിച്ചപ്പോ പറഞ്ഞു ഭർത്താനൊക്കെ പിന്നെ പറയാൻ എനിക്ക് നിന്റെ കുഞ്ഞിനൊന്ന് കാണിച്ചാർ അകത്ത് കൊണ്ടുപോയി ഇയാൾ ഉണ്ടാക്കിയ പെട്ടിയില് അടിയിലെ വൈക്കോല് നിറച്ചിട്ട് പുല്ല് നിറച്ചിട്ട് അതിന്റെ മേലെ ഒരു തുണി വിരിച്ചിട്ട് മൂസനബി എന്ന കൊച്ചുമോഹനെ കടത്തിയിട്ടുണ്ട് മൂസാനബിക്ക് അന്ന് പേരൊന്നും ഇട്ടിട്ടില്ലേ പേര് പിന്നെ കൊട്ടാരത്തിന്ന് ഫിറോന്റെ കൊട്ടാരത്തിട്ട അങ്ങനെ ഇയാളെന്ത് ചെയ്തറിയോ കണ്ണ് നോക്കാണ് കണ്ണ് കാണാണ്ട് ഏതാ കാണാ അവസാനോ അങ്ങനെ തൊട്ട് കുഞ്ഞുണ്ടോ നോക്കാൻ വേണ്ടി തൊട്ട് നോക്കി ആ തൊട്ട കയ്യോണ്ട് കണ്ണിങ്ങനെ അത്ഭുതം വലത്തെ കണ്ണിന്റെ കാഴ്ച അള്ളാഹു തിരിച്ചു കൊടുത്ത് കുഞ്ഞിനെ തൊട്ടിട്ട് ഇങ്ങനെ തടവിയപ്പോ അപ്പൊ ഒന്നും കൂടി തൊട്ട് ഇപ്പുറം തടി രണ്ട് കണ്ണിന്റെ കാഴ്ച തിരിച്ചു കൊടുത്തു ഇതൊരു മുജിസത്താണ് മുസാനബി ആ ഇവനൊന്നും തൊട്ടക്കല്ലേ ഉള്ള കാഴ്ച എപ്പോ പോയി എന്ന് വെച്ചാ മതിയോ അപ്പൊ ഇയാൾ ഈ പെട്ടിക്ക് പൊക്കിട്ട് മുസാനബി ഉമ്മാന്റെ കൈ കൊടുത്തിട്ട് പറഞ്ഞു ഇത് ഈ കുട്ടിനെ ഏത് വെള്ളത്ത് കൊണ്ടിട്ടാലും നിങ്ങളുടെ കയ്യിലേക്ക് കുഞ്ഞിനെ അള്ളാഹു തിരിച്ചു തരും പോയിക്കോന്നോ അന്ന് മഗ്‌രിബിന് ശേഷം ഈ കുഞ്ഞിനെ മാറുകൊണ്ടടക്കി പിടിച്ചിട്ട് നൈൽ നദിയുടെ തീരത്തെ കുരുമ്മ വേദനയോടെ നടന്നുപോയി വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് സന്താപത്താൽ കണ്ണീർ പോയി സങ്കടത്താൽ കരഞ്ഞു പോയി സംഗതിയോ കുഴഞ്ഞു പോയി സാഗരം പോൽ അലിഞ്ഞു പോയി കണ്ണീര് പോ സങ്കടത്താൽ കരഞ്ഞു പോ സംഗതിയോ കുഴഞ്ഞു പോ സാഗരം പോൽ അലിഞ്ഞു പോ പെട്ടിയുമായും അവന്നെത്തി ചാരതയിലി നടു നക്രമിതാ തുഴഞ്ഞെത്തി സന്താപത്താൽ കണ്ണീര് പോ സങ്കടത്താൽ കരഞ്ഞു പോ സംഗതിയോ കുഴഞ്ഞു പോയി സാഗരം പോ അലിഞ്ഞു പോ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതാവ് വെള്ളത്തിലേക്ക് പെട്ടിയിടാൻ വരുമ്പോ വെള്ളത്തിനടുത്ത് മുതല പുറത്തേക്ക് വന്നു മൂന്ന് സ്ഥലത്തും മുതലയാണ്
കുഞ്ഞിനെ വെള്ളത്തിൽ വെച്ചതോടു കൂടി ഒരു തിരമാല കെട്ട് വന്നുമല്ലേ ആ തിരയ തിര കുഞ്ഞിനടുത്തുണ്ട്. ഒരു ഉമ്മയുടെ മാറത്ത് കിടക്കണ പോലെ തിരമാല കുഞ്ഞിനെങ്ങനെ കൊണ്ടുപോകാൻ. മൂസാ നബി സുഖമായിട്ട് പോവാണ് വെള്ളത്തിൽ. പിറ്റേന്ന് രാവിലെ 40-ാമത്തെ ദിവസം കുട്ടികൾ കുളിക്കാൻ വരാം. ആസിയാബിബിയുടെ ഫിറോൻ പറഞ്ഞപ്പോ നമുക്ക് പോയിരിക്കാം കുട്ടികൾ കുളിമാറോ നോക്കാലാന്നല്ല, രോഗം മാറോ നോക്കാലാണ്. അവർ വന്നിട്ട് കല്ലുപുറത്ത് ഫിറോനും മരത്തിന് ചാരിയിട്ട് ആസിയാബിബിയിൽ നിന്ന് വർത്താനം പറയണം. ഭാര്യ വർത്താനം വർത്താനം പറയാം. കുട്ടികളാണെങ്കിൽ നീന്തി കുളിക്കാണ്. അപ്പൊ ഒരു പെണ്ണ് പെട്ടെന്ന് കണ്ടു ഒരു പെട്ടി ഒഴുകി ഒഴുകി വെള്ളത്തിലൂടെ വരുന്നത്. അവൾ താത്താനെ വിളിച്ചപ്പോ താത്താ ഒരു പെട്ടി എന്ന് പറഞ്ഞു. അവരെല്ലാരും കൂടി അങ്ങോട്ട് നീന്തി നീന്തിട്ട് ആ മരപ്പെട്ടി എടുത്ത് കരയിൽ വെച്ചു. നീന്തി തുടിക്കുന്ന സമയത്തിൽ ഒരു പെട്ടി ആ പെട്ടി തുറന്നു. നീളെ വരുന്നുണ്ട് നയിൽ തന്നിൽ നേരെ അവർ ചെന്നു അജവാലെ അടുത്തെത്തി വാരിയെടുക്കുന്നു അത് ചേലിൽ. നീന്തി തുടിക്കുന്ന സമയത്തിൽ ഒരു പെട്ടി നീളെ വരുന്നുണ്ട് നയിൽ തന്നിൽ നേരെ അവർ ചെന്നു അജവാലെ അടുത്തെത്തി വാരിയെടുക്കുന്നു അത് ചേലിൽ. പെട്ടി തുറന്നിട്ട് അതിനുള്ളിൽ അവർ നോക്കി പൊട്ടിൻ കമറ് പോലൊരു മോനും ചിട്ടേലെടുത്തു കൊണ്ടവർ കൊണ്ടു കിടത്തുന്നു പട്ടാലൊരുക്കിയൊരിടം തന്നെ. നീന്തി തുടിക്കുന്ന സമയത്തിൽ ഒരു പെട്ടി നീളെ വരുന്നുണ്ട് നൈ തന്നെ നേരെ അവർ ചെന്നു അജമാലെ അടുത്തെത്തി വാരിയെടുക്കുന്നു അത് ചേലി. ഈ പെൺകുട്ടികളെ പെട്ടിയെടുത്ത് കരയിൽ വെച്ചു. മൂത്ത പെണ്ണ് പെട്ടിയാണ് തുറന്നു. ഒരു തുണിയിൽ ഇങ്ങനെ കിടക്കുന്ന ചോരപ്പൈതൽ മുസാനബിനെ വശ്യമായി ചിരിയും. ഇവളീ കുഞ്ഞിനെ വാരിയെടുത്ത് നനഞ്ഞ ശരീരത്തിൽ ചേർത്ത് പിടിച്ചൊരു മുത്തം കൊടുത്തു. ആ ഇവളെ ശരീരത്ത് ഷോക്കടിക്കണ പോലെ തോന്നാ. ഇവളെ വള്ളപ്പാണ്ട് മാറി. മുസാനബിനെ തൊട്ടപ്പോ തന്നെ മുജത്ത് പോയി. ഈ മുജത്ത് കൊണ്ട് വള്ളപ്പാണ്ട് പോയി. പെട്ടെന്ന് അടുത്ത പെണ്ണ് പറഞ്ഞു താത്ത ഇങ്ങളെ വള്ളപ്പാണ്ട് പോയി കുഞ്ഞിനെ കൊണ്ടാറ് അവളെ കൊടുത്തു. അവളെ മുത്തം കൊടുത്തു. അവളെ വള്ളപ്പാണ്ട് പോയി. അടുത്ത ആളെ കൊടുത്തു. തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ട് പണ്ടൊരാൾ. ആ മോഡൽ 7 പെണ്ണിന്റെ വള്ളപ്പാണ്ട് പോയി. തിരിച്ചു പെട്ടി തന്നെ വെച്ച് പെട്ടി പൂട്ടി എടുത്തിട്ട് ഓടി ആസിയാബിബി ഫിറോൻ ഇരിക്കുന്നതിന്റെ അടുത്തേക്ക്. അപ്പൊ ഫിറോൻ നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞു അത്ഭുതം അത്ഭുതം. ആ വൈദ്യരാൾ അത്ഭുതമാണ്. 4 ദിവസം കുളിച്ചാൽ വെള്ളപ്പാണ്ട് പോകുന്ന പറഞ്ഞല്ലോ പോയല്ലേ. മക്കൾ പറഞ്ഞു കുളിച്ചിട്ട് പോയതല്ല, ഈ പെട്ടിക്കകത്ത് ഒരു സാധനം തൊട്ടപ്പോ പോയതാ. എന്താ പെട്ടിയില്? കുട്ടിയക്കറിയാ ആങ്ങുഞ്ഞിലക്കണ്ട കൊല്ലുന്ന അലാക്കിന്റെ കാക്കയാ ഉപ്പാം. അവിടെ പിള്ളേര് പറഞ്ഞ് ഉപ്പാനോട് വർത്തമില്ല വർത്താനില്ല അളയമ്മ തുറന്നു നോക്കുകയാണ് ആസിയാബിയോട്. അപ്പൊ ഫിറോൻ ചോദിച്ചു എന്താണ് പെട്ടിയില്? മൂത്ത പെണ്ണ് പറഞ്ഞു അലാക്കിന്റെ കുരിപ്പേ മിണ്ടെടുത്ത് ഇളയമ്മ തുറക്കുകയാണ്. അപ്പൊ ഫിറോമ ഞാൻ തുറക്കുന്നതാണ്. ഫിറോം പൊളിച്ച് മുന്നിൽ വെച്ച് തുറക്കാൻ നിൽക്കും. ഒരു തരത്തിലും പെട്ടി തുറക്കാൻ കഴിയുന്നില്ല. ഏത് വിധത്തിലാണ് തുറക്കാൻ തിരിയുന്നില്ല. കൃത്യമായിട്ട് കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഫിറോൻ ആകെ ചമ്മി. മക്കളിങ്ങനെ ചിരിച്ചപ്പോ ഫിറോൻ പറഞ്ഞു തുറക്കാൻ കഴിയായിട്ടൊന്നുമില്ല എന്നാ പിന്നെ നാസി വർക്ക് എന്ന് പറഞ്ഞു. ആസിയാബിബിയെ പെട്ടിയെടുത്ത് മടിയിൽ വെച്ച് പുഷ്പം പോലായിട്ട് തുറന്നു. പെട്ടിയെ പൊക്കിയെടുത്ത് ആസിയാബിബി തുറക്കുന്നു. പെട്ടനെ ശത്രു ഫിറോന്റെ മുഖ ഭാവം മാറുന്നു. പെട്ടിയെ പൊക്കിയെടുത്ത് ആസിയാബിബി തുറക്കുന്നു. പെട്ടനെ ശത്രു ഫിറോന്റെ മുഖ ഭാവം മാറുന്നു. എത്തുവാനോങ്ങിയ വാളുറയിലിട്ട് കഥ തുടരുന്നു. പറയാൻ സമയം കഴിഞ്ഞു പറയാൻ സമയം കഴിഞ്ഞു. മണ്ണിരാൽ നിർമ്മിച്ചൊരു പെട്ടിയതാ പെട്ടിതന്നുള്ളിലൊരാൾ കുട്ടിയതാ കിടന്നു ഒഴുകി വരുന്നു കടവിൽ നിന്നു കാണുന്നു കടവിൽ നിന്നു കാണുന്നു കണ്ണീരാൽ നിർമ്മിച്ചൊരു പെട്ടിയതാ. ആസിയാബിബി പെട്ടി തുറന്നിട്ട് ഈ കുഞ്ഞാണാണെന്ന് കണ്ടപ്പോ ചാടി എന്നിട്ട് ഫിറോൻ വാള് വലി ചൂടിയിട്ടുണ്ട്. ആസിയാ ഇങ്ങോട്ട് കൊണ്ട കുഞ്ഞിനെ കൊല്ലട്ടെ. പെട്ടിയെ പൊക്കിയെടുത്ത് ആസിയാബിബി തുറക്കുന്നു. ആസിയാബിബി മാറ്റി പിടിച്ചു. പെട്ടനെ ശത്രു ഫിറോന്റെ മുഖ ഭാവം മാറുന്നു. വെട്ടുവാനോങ്ങിയ വാറകിലിട്ട് കഥ തുടരുന്നു പറയാ സമയം കഴിഞ്ഞു പറയാ സമയം കഴിഞ്ഞു സമയം ഇന്ന് കഴിഞ്ഞു. ഇനി നാളെ ഇൻഷാല്ലാ ഈ കഥയുടെ ബാക്കിയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് തരുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു മാറ്റി തരട്ടെ. എല്ലാ അപകട ആക്സിഡന്റ് മുസീബത്തിലും അള്ളാഹു നമ്മുടെ കുടുംബത്തെയും കത്ത് രക്ഷപ്പെടുത്തട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു നല്ല മക്കളാക്കി തരട്ടെ. നമ്മളൊക്കെ മരിച്ചാൽ ഖബറിന് മുന്നിൽ വന്ന് സലാം പറയുന്ന ദുആ ചെയ്യുന്ന മക്കളാക്കി തരട്ടെ.
ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തീർത്ത് കടക്കാരനായി മരിക്കുന്ന ഒരു അവസ്ഥയിൽ അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ അല്ലാഹു ഭാഗ്യം തരട്ടെ. ആമീൻ റഹ്മത്തുക യാ റഹീം. തൽക്കാലം ഇന്ന് ഇവിടെ വാങ്ങാണ്. ഇൻഷാല്ലാ നാളെ കഥയുടെ ബാക്കിയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നാളെ ഇൻഷാല്ലാ വളരെ നേരത്തെ തുടങ്ങണം, കാരണം 11 മണിയാകുമ്പോഴേക്ക് തങ്ങൾ വരും. അപ്പൊ തങ്ങൾ വരുന്നതിന് മുമ്പ് നമ്മളെ കഥ തീർക്കണം. അപ്പൊ ഒരു 8 മണി 8:30 സംസ്കാരം കഴിഞ്ഞ ഉടനെ പരിപാടി ആരംഭിക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരു 8:30 എല്ലാവരും സദസ്സിലെത്തണം. ഇൻഷാല്ലാ അല്ലാഹു തൗഫീക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.